ഹായ് ഓൾ, ഐ പി എസ് ട്രെയിനിങ് സൊല്യൂഷൻസിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത് 2024 ജനുവരിയിൽ നടന്ന സെറ്റ് എക്സാമിനകത്ത് കെമിസ്ട്രി പോർഷൻസിൽ നിന്ന് ചോദിച്ചിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും ദെൻ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് തിയറീസും ഇനി ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധ്യതയുള്ള പോർഷൻസും എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു സെഷനാണ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ആദ്യത്തെ ചോദ്യം നോക്കാം. At a low pressure, the Van der Waals equation is written as P plus A by V square into V equal to RT. The compressibility factor is then equal to. Okay. അപ്പോൾ ഇവിടെ ലോ പ്രഷർ കണ്ടീഷനിലുള്ള വാൻ ഡർ വാൾസ് ഇക്വേഷൻ കൊടുത്തിട്ടുണ്ട്. പി പ്ലസ് എ ബൈ വി സ്ക്വയർ ഇൻറ്റു വി ഈക്വൽ ടു ആർ ടി. ഓക്കെ, ലോ പ്രഷർ കണ്ടീഷനിൽ നമ്മുടെ വാൻ ഡർ വാൾസ് ഇക്വേഷനെ സിംപ്ലിഫൈ ചെയ്തിട്ടുള്ള ആ ഒരു ഫോമാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് ചോദിച്ചേക്കുന്നത് എന്താണ്, കംപ്രസിബിലിറ്റി ഫാക്ടർ എത്ര ആണ് എന്താണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വൺ മൈനസ് എ ബൈ ആർ ടി വി ആണോ, വൺ മൈനസ് ആർ ടി വി ബൈ എ ആണോ, വൺ പ്ലസ് എ ബൈ ആർ ടി വി ആണോ, വൺ പ്ലസ് ആർ ടി വി ബൈ എ ആണോ എന്നാണ് കണ്ടെത്തേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്. അപ്പം നോക്കുക, നമുക്കിവിടെ തന്നിട്ടുള്ള ഇക്വേഷൻ ലോ പ്രഷർ കണ്ടീഷനിൽ നമുക്ക് തന്നിട്ടുള്ള ഇക്വേഷൻ ഇതാണ്. പി പ്ലസ് എ ബൈ വി സ്ക്വയർ ഇൻറ്റു വി ഈക്വൽ ടു ആർ ടി. ഇതാണ് നമുക്ക് ലോ പ്രഷർ കണ്ടീഷനിൽ വാൻ ഡർ വാൾസ് ഇക്വേഷൻ്റെ തന്നിട്ടുള്ള ഫോം. ഓക്കെ, അപ്പം നമുക്ക് ഇവിടെ ഈ ഒരു ബ്രാക്കറ്റിൻ്റെ വെളിയിലായിട്ടൊരു വോളിയുണ്ട് അല്ലേ. അപ്പോൾ ഈ വോളിയത്തിൻ്റെ ടേമിനെ നമുക്ക് ഉള്ളിലോട്ടൊന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം, നമ്മുടെ ഇക്വേഷൻ എങ്ങനെ വരുമെന്ന് നോക്കാം. പി വി ഈക്വൽ ടു എ വി, സോറി, പി വി പ്ലസ് എ വി ബൈ വി സ്ക്വയർ ഈക്വൽ ടു ആർ ടി. ഓക്കെ, പി വി പ്ലസ് എ വി ബൈ വി സ്ക്വയർ ഈക്വൽ ടു ആർ ടി എന്നാണ് നമ്മുടെ ഇക്വേഷൻ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ക്യാൻസൽ ആക്കാൻ പറ്റുന്നത് ആരെയാണ്, വോളിയം, ഇവിടുത്തെ ഒരു വോളിയം കൂടെ ക്യാൻസൽ ചെയ്ത് നമ്മുടെ ഇക്വേഷൻ എങ്ങനെ വരും, പി വി പ്ലസ് എ ബൈ വി ഈക്വൽ ടു ആർ ടി എന്ന് കിട്ടി. ഓക്കെ, ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ, ഈ ഹോൾ ഈ ഇക്വേഷനെ ഞാൻ ഇക്വേഷൻ നമ്പർ 1 എന്ന് കൊടുക്കുന്നു. ഇനി ഈ 1 എന്ന് പറയുന്ന ഇക്വേഷനെ ഞാൻ ആർ ടി വെച്ചിട്ടൊന്ന് ഡിവൈഡ് ചെയ്യാൻ പോവാണേ, ആർ ടി വെച്ചിട്ടൊന്ന് ഡിവൈഡ് ചെയ്യാൻ പോവാണ് ഹോൾ ഇക്വേഷനെ. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ എങ്ങനെ മാറും, എല്ലാ ടേമിനെയും ആർ ടി വെച്ചിട്ട് ഡിവൈഡ് ചെയ്തു. അപ്പോൾ നോക്കിയേ, ലെഫ്റ്റ് സൈഡിൽ എന്ത് വന്നു, പി വി ബൈ ആർ ടി പ്ലസ് എ ബൈ വി ആർ ടി ഈക്വൽ ടു ആർ ടി ബൈ ആർ ടി എന്താണ്, 1 എന്ന് കിട്ടി അല്ലേ. ഇനി കംപ്രസിബിലിറ്റി ഫാക്ടർ ഇസഡിനെ നമ്മൾ സാധാരണ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യുക, കംപ്രസിബിലിറ്റി ഫാക്ടർ ഇസഡ് ഈക്വൽ ടു എന്താണ്, പി വി ബൈ ആർ ടി ആണ് കംപ്രസിബിലിറ്റി ഫാക്ടർ ഇസഡ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നമ്മളോട് ഇവിടെ എന്താണ് കണ്ടുപിടിക്കാൻ ചോദിച്ചിട്ടുള്ളത്, കംപ്രസിബിലിറ്റി ഫാക്ടർ എത്ര ആണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയാം പി വി ബൈ ആർ ടി എന്നുള്ളതാണ് കംപ്രസിബിലിറ്റി ഫാക്ടർ ഇസഡ് എന്ന് അല്ലേ. അപ്പോൾ നമുക്ക് പി വി ബൈ ആർ ടിയെ റീപ്ലേസ് ചെയ്ത് എന്തെന്ന് കൊടുക്കാം, കംപ്രസിബിലിറ്റി ഫാക്ടർ ഇസഡ് പ്ലസ് എ ബൈ വി ആർ ടി ഈക്വൽ ടു 1 എന്ന് കിട്ടി. നമുക്ക് ഇസഡിൻ്റെ വാല്യൂ ആണ് വേണ്ടുന്നത്. സോ ഇക്വേഷൻ നമുക്ക് ഇസഡ് ഈക്വൽ ടു എന്ന് പറഞ്ഞിട്ടൊന്ന് റീഅറേഞ്ച് ചെയ്യാം. അപ്പം എങ്ങനെ വരും, ഇസഡ് ഈക്വൽ ടു 1, ഈ പ്ലസ് എ ബൈ വി ആർ ടി അപ്പുറത്തോട്ട് പോകുമ്പോൾ എന്താവും, മൈനസ് എ ബൈ വി ആർ ടി എന്ന് വരും. ഓക്കെ, അപ്പോൾ കംപ്രസിബിലിറ്റി ഫാക്ടർ ഇസഡ് കറസ്പോണ്ടിങ് ടു വാൻ ഡർ വാൾസ് ഇക്വേഷൻ അറ്റ് ലോ പ്രഷർ എന്ന് പറയുന്നത് ഇസഡ് ഈക്വൽ ടു 1 മൈനസ് എ ബൈ വി ആർ ടി എന്ന് കിട്ടി കേട്ടോ. ഇസഡ് ഈക്വൽ ടു 1 മൈനസ് എ ബൈ വി ആർ ടി എന്ന് കിട്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ കംപ്രസിബിലിറ്റി ഫാക്ടറിൻ്റെ ഇക്വേഷൻ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് അവർ വാൻ ഡർ വാൾസ് ഇക്വേഷൻ അറ്റ് ലോ പ്രഷർ കണ്ടീഷനിൽ നിന്നും കംപ്രസിബിലിറ്റി ഫാക്ടർ കണ്ടുപിടിക്കുക എന്ന് പോലും അല്ല തന്നിട്ടുള്ളത്. ലോ പ്രഷർ കണ്ടീഷനിലുള്ള വാൻ ഡർ വാൾസ് ഇക്വേഷൻ അവർ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. പി പ്ലസ് എ ബൈ വി സ്ക്വയർ ഇൻറ്റു വി ഈക്വൽ ടു ആർ ടി എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. ദെൻ അതിൽ നിന്ന് നമ്മൾ ജസ്റ്റ് കംപ്രസിബിലിറ്റി ഫാക്ടർ കണ്ടുപിടിച്ചാൽ മതി. ഇപ്പോൾ കംപ്രസിബിലിറ്റി ഫാക്ടർ എന്ന് പറയുന്നത് പി വി ബൈ ആർ ടി ആണ് എന്നുള്ളത് അറിഞ്ഞിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്, ഓപ്ഷൻ എ ആണ്, 1 മൈനസ് എ ബൈ ആർ ടി വി. ഇതാണ് നമ്മുടെ കംപ്രസിബിലിറ്റി ഫാക്ടർ ഇസഡ് ആയിട്ട് വരുന്നത്. ഓക്കെ ആണല്ലോ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. Which of the following is correct option for the free expansion of an ideal gas under adiabatic condition? ഇപ്പോൾ ഇവിടെ നോക്കിക്കേ എന്താ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത്. Which of the following is the correct option for the free expansion? അല്ലേ,
ഫ്രീ എക്സ്പാൻഷന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഫ്രീ എക്സ്പാൻഷനും മറ്റൊരു കണ്ടീഷനും കൂടെ പറഞ്ഞിട്ടുണ്ട്. ഓഫ് ആൻ ഐഡിയൽ ഗ്യാസ് ആൻഡ് അഡിയാബാറ്റിക് കണ്ടീഷൻ. അഡിയാബാറ്റിക് കണ്ടീഷനിൽ ഫ്രീ എക്സ്പാൻഷൻ നടക്കുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ അഡിയാബാറ്റിക് കണ്ടീഷനും നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതാണ്, ഫ്രീ എക്സ്പാൻഷൻ നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതാണ്. ഈ രണ്ട് കണ്ടീഷൻസും ഫോളോ ചെയ്യുന്ന ഒരു സിസ്റ്റത്തിൽ ഈ പറയുന്നതിൽ ഏത് കണ്ടീഷൻസ് ആണ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ക്യു ഈക്വൽ ടു സീറോ, ഡെൽറ്റ ടി ലെസ് ദാൻ സീറോ, ഡബ്ല്യു നോട്ട് ഈക്വൽ ടു സീറോ ആണോ, അത് ക്യു ഈക്വൽ ടു സീറോ, ഡെൽറ്റ ടി നോട്ട് ഈക്വൽ ടു സീറോ ആൻഡ് ഡബ്ല്യു ഈക്വൽ ടു സീറോ ആണോ, ഓർ ക്യു ഈക്വൽ ടു സീറോ, ഡെൽറ്റ ടി ഈക്വൽ ടു സീറോ ആൻഡ് ഡബ്ല്യു ഈക്വൽ ടു സീറോ ആണോ, ആൻഡ് ഓർ ക്യു നോട്ട് ഈക്വൽ ടു സീറോ ആൻഡ് ഡെൽറ്റ ടി ആൻഡ് ഡബ്ല്യു ഈക്വൽ ടു സീറോ ആണോ. ഇതിൽ ഏതാണ് കറക്റ്റ് ആയിട്ട് ഒരു ഫ്രീ എക്സ്പാൻഷൻ വിത്ത് ആൻ അഡിയാബാറ്റിക് കണ്ടീഷൻ ഫോളോ ചെയ്യുന്നത് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. നമുക്കറിയാം ഒരു ഫ്രീ എക്സ്പാൻഷൻ്റെ കേസിൽ, ഫ്രീ എക്സ്പാൻഷനാണ് അപ്പം നമ്മൾ അവിടെ പ്രത്യേകിച്ച് എക്സ്റ്റേണൽ പ്രഷർ വല്ലതും അപ്ലൈ ചെയ്യണോ? വേണ്ട. ഫ്രീ എക്സ്പാൻഷൻ്റെ കേസിൽ നമ്മൾ പ്രത്യേകിച്ച് അവിടെ എക്സ്റ്റേണൽ പ്രഷർ ഒന്നും അപ്ലൈ ചെയ്യേണ്ട, ഫ്രീ എക്സ്പാൻഷനാണ് നടക്കുന്നത്. സോ പി എക്സ്റ്റേണലിൻ്റെ വാല്യൂ സീറോ ആയിരിക്കും എന്നുള്ളത് നമുക്കറിയാം. ഓക്കെ, അപ്പോൾ ഒരു ഫ്രീ എക്സ്പാൻഷൻ്റെ കേസിൽ പി എക്സ്റ്റേണലിൻ്റെ വാല്യൂ, നമ്മൾ അപ്ലൈ ചെയ്യേണ്ട പ്രഷറിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ഫ്രീ എക്സ്പാൻഷനിൽ സീറോ ആണ്. ഓക്കെ, നമുക്കറിയാം വർക്ക് ഡൺ എന്ന് പറയുന്നത് മൈനസ് പി ഡി വി ആണ്, മൈനസ് പി ഡി വി ആണ്. പക്ഷേ നമ്മുടെ ഫ്രീ എനർജിയുടെ കേസിൽ, സോറി, ഫ്രീ എക്സ്പാൻഷൻ്റെ കേസിൽ പി എക്സ്റ്റേണൽ എന്ന് പറയുന്നത് ഓൾറെഡി എന്താണ്? സീറോയാണ്. അപ്പം സീറോ ഇൻറ്റു ഡി വി എന്ന് പറയുന്നത് എന്തേ വരുള്ളൂ? സീറോയെ വരുള്ളൂ, അല്ലേ? അപ്പോൾ നമുക്ക് ഒരു കണ്ടീഷൻ കിട്ടി. ഡബ്ല്യുയുടെ വാല്യൂ എന്തായിരിക്കും ഒരു ഫ്രീ എക്സ്പാൻഷൻ ഇൻ ആൻ അഡിയാബാറ്റിക് കണ്ടീഷനിൽ? ഡബ്ല്യുവിൻ്റെ വാല്യൂ എന്തേ വരുള്ളൂ? സീറോയെ വരുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ ഒരു എന്താ കണ്ടീഷൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞു, വർക്ക് എന്ന് പറയുന്നത് സീറോ ആയിരിക്കും. ഇനി അഡിയാബാറ്റിക് പ്രോസസ്സ് ആണ് എന്ന് നമുക്ക് ഓൾറെഡി ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. ഫ്രീ എക്സ്പാൻഷനാണ്, അത് അഡിയാബാറ്റിക് കണ്ടീഷനിലാണ് നടക്കുന്നത് എന്നുള്ളത് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം അഡിയാബാറ്റിക് കണ്ടീഷനിൽ there is no heat exchange between the system and surroundings, alle system and surroundings inde medayil pratheechi heat exchange nadakkunnilla. So q ennu parayunnathu adiabatic process il endayirikkum? സീറോ ആയിരിക്കും, അല്ലേ? ഇപ്പോൾ ഒരു അഡിയാബാറ്റിക് പ്രോസസ്സിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ക്യൂവിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് എന്തായിട്ട് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം? സീറോ ആയിട്ട് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം, അല്ലേ? ഇനി നമുക്കറിയാം ഫേസ്റ്റ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് പ്രകാരം ഡെൽറ്റ യു ഈക്വൽ ടു എന്താണ്? ക്യൂ പ്ലസ് ഡബ്ല്യു ആണ്, അല്ലേ? ഡെൽറ്റ യു ഈക്വൽ ടു ക്യൂ പ്ലസ് ഡബ്ല്യു ആണ്. അതായത് ഇൻറ്റേർണൽ എനർജി ചേഞ്ച് എന്ന് പറയുന്നത് സം ഓഫ് ദി ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് ആൻഡ് വർക്ക് ഡൺ ആണ്, അല്ലേ? ഇപ്പോൾ ക്യൂ പ്ലസ് ഡബ്ല്യു ആണ് യു എന്ന് പറയുന്നത് നമുക്കറിയാം. പക്ഷേ അഡിയാബാറ്റിക് പ്രോസസ്സ് ആയതുകൊണ്ട് തന്നെ എന്താണ് ക്വാണ്ടിറ്റി ഓഫ് വർക്ക്, സോറി, ക്വാണ്ടിറ്റി ഓഫ് ഹീറ്റ് അബ്സോർബ്ഡ് ഓർ റിവോൾവ്ഡ് എന്ന് പറയുന്നത് എന്താണ്? സീറോ ആണ്. നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട് ക്യൂവിൻ്റെ വാല്യൂ സീറോ ആണെന്ന്. അപ്പം നമുക്ക് എന്തെഴുതാം? ഡെൽറ്റ യു ഈക്വൽ ടു സീറോ പ്ലസ് വർക്ക് ഡൺ എന്താണ്? ഫ്രീ എക്സ്പാൻഷൻ്റെ കേസിൽ വർക്ക് ഡൺ എന്ന് പറയുന്നത് സീറോ ആണെന്ന് നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ച് വെച്ചു. അപ്പോൾ സീറോ പ്ലസ് സീറോ ഈക്വൽ ടു സീറോ എന്ന് കിട്ടി. അതായത് ഡെൽറ്റ യു ഇൻറ്റേർണൽ എനർജി എന്ന് പറയുന്നത് സീറോ ആയിട്ട് നമുക്ക് കിട്ടി. ഓക്കെ, നമുക്കറിയാം ഇൻറ്റേർണൽ എനർജി ഈസ് എ ഫങ്ഷൻ ഓഫ് പ്രഷർ ആൻഡ് ടെമ്പറേച്ചർ, അല്ലേ? ഇൻറ്റേർണൽ എനർജി എന്ന് പറയുന്നത് പ്രഷർ ഓഫ് പ്രഷറിൻ്റെയും ടെമ്പറേച്ചറിൻ്റെയും ഒരു ഫങ്ഷനാണ്. ഓക്കെ, അപ്പോൾ ഇൻറ്റേർണൽ എനർജി ചേഞ്ച് സീറോയാണ് എന്നുണ്ടെങ്കിൽ അവിടുത്തെ ഡെൽറ്റ ടി എന്തായിരിക്കും? ടെമ്പറേച്ചർ ചേഞ്ചും എന്തായിരിക്കും? സീറോ ആയിരിക്കും. ഇൻറ്റേർണൽ എനർജി ചേഞ്ച് സെയിം ആണ് എന്ന് മീൻസ് രണ്ട് ഇൻറ്റേർണൽ എനർജീസും സെയിം ആണ്, അല്ലേ? അപ്പോൾ ഇൻറ്റേർണൽ എനർജി എന്ന് പറയുന്നത് ഫങ്ഷൻ ഓഫ് ടെമ്പറേച്ചറാണ്. അപ്പോൾ രണ്ട് ടെമ്പറേച്ചേഴ്സും എന്ത് തന്നെയായിരിക്കും? സെയിം തന്നെയായിരിക്കും. അല്ലെങ്കിൽ ഡെൽറ്റ ടി എന്ന് പറയുന്ന രണ്ട് ടെമ്പറേച്ചേഴ്സിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് എന്തായിരിക്കും? സീറോ തന്നെയായിരിക്കും. ക്ലിയർ ആണോ? നമുക്കറിയാം ആദ്യത്തെ കണ്ടീഷൻ നമ്മൾ പറഞ്ഞു ഫ്രീ എക്സ്പാൻഷൻ്റെ കേസാണ്. അപ്പോൾ പി എക്സ്റ്റേണൽ എന്ന് പറയുന്നത് ജനറലി സീറോ ആയിരിക്കും. അപ്പോൾ വർക്ക് ഡൺ എന്ന് പറയുന്നത് മൈനസ് പി ഡി വി ആണ്. അപ്പോൾ പി എന്ന് പറയുന്നത് സീറോ ആണെങ്കിൽ വർക്ക് ഡൺ സീറോ ആയിരിക്കും. അപ്പോൾ അതിനകത്ത് നമുക്ക് ഡബ്ല്യു ഈക്വൽ ടു സീറോ എന്ന് പറയുന്നത് കിട്ടിക്കഴിഞ്ഞു. അതിനുശേഷം പിന്നെ നമ്മൾ നോക്കിയത് എന്താണ്? ആ അഡിയാബാറ്റിക് പ്രോസസ്സാണ്. അപ്പോൾ ദർ ഇസ് നോ ഹീറ്റ് എക്സ്ചേഞ്ച് ബിറ്റ്വീൻ സിസ്റ്റം ആൻഡ് സറൗണ്ടിങ്സ്. സോ ക്യൂവിൻ്റെ വാല്യൂ എന്ത് തന്നെയായിരിക്കും? സീറോ ആയിരിക്കും. ഇനി നമുക്കറിയാം ഫേസ്റ്റ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് പ്രകാരം ഡെൽറ്റ യു എന്ന് പറയുന്നത് ക്യൂ പ്ലസ് ഡബ്ല്യു ആണ്. അപ്പോൾ ഡബ്ല്യു ഓൾറെഡി സീറോ ആണെന്ന് കിട്ടി. അഡിയാബാറ്റിക് പ്രോസസ്സ് ആയതുകൊണ്ട് ക്യൂവും സീറോ ആണ്. അപ്പോൾ ഡെൽറ്റ യുവിൻ്റെ വാല്യൂ സീറോ ആയിരിക്കും ഇവിടെ. അഡിയാബാറ്റിക് ഫ്രീ എക്സ്പാൻഷൻ്റെ കേസിൽ ഡെൽറ്റ യുവിൻ്റെ വാല്യൂ സീറോ ആയിരിക്കും. അപ്പോൾ യു എന്ന് പറയുന്നത് ഇൻറ്റേർണൽ എനർജി എന്ന് പറയുന്നത് ഇറ്റ് ഈസ് എ ഫങ്ഷൻ ഓഫ് ടെമ്പറേച്ചർ. ഓക്കെ, അപ്പോൾ ഇൻറ്റേർണൽ എനർജി ചേഞ്ച് സീറോ ആണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ടെമ്പറേച്ചർ ചേഞ്ചും എന്ത് തന്നെയായിരിക്കും? സീറോ ആയിരിക്കും. അപ്പോൾ നമുക്ക് കിട്ടി ഡെൽറ്റ ടിയും എന്ത് തന്നെയാണെന്ന് കിട്ടി? സീറോ ആണെന്ന് കിട്ടി. അപ്പം നമ്മുടെ ഏത് കണ്ടീഷൻസാണ് ഇവിടെ കറക്റ്റ് ആയിട്ട് വരുന്നത്? ആ അഡിയാബാറ്റിക് പ്രോസസ്സ് ആൻഡ് ദർ ഈസ് നോ ഹീറ്റ് എക്സ്ചേഞ്ച് ബിറ്റ്വീൻ സിസ്റ്റം ആൻഡ് സറൗണ്ടിങ്സ്. സോ ക്യൂ ഈക്വൽ ടു സീറോ.
Then for free expansion, the external pressure is zero. So minus PdV equal to zero or work done equal to zero. And shesham delta T. Since delta U equal to zero and U is a function of temperature, we can say that delta T is also zero. അപ്പോൾ നമുക്ക് ഒരു ഫ്രീ എക്സ്പാൻഷൻ പ്രോസസ്സ് ഇൻ അനഡയബറ്റിക് കണ്ടീഷൻ്റെ കറസ്പോണ്ടിങ് ആയിട്ട് ക്യൂവിൻ്റെ വാല്യൂ സീറോയാണ്, ഡബ്ല്യൂവിൻ്റെ വാല്യൂ സീറോയാണ്, ഡെൽറ്റ ടീൻ്റെ വാല്യൂ സീറോ ആണെന്ന് കിട്ടി. സോ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഓക്കെ ആണോ? അപ്പോൾ അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. ഇൻ ദ മെൽറ്റിംഗ് ഓഫ് ഐസ് വിച്ച് വൺ ഓഫ് ദി കണ്ടീഷൻസ് വിൽ ബി മോർ ഫേവറബിൾ? ഓക്കെ, അപ്പോൾ ഇവിടെ നാല് കണ്ടീഷൻസ് തന്നിട്ടുണ്ട്. ഇതിൽ മെൽറ്റിംഗ് ഓഫ് ഐസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് മോർ ഫേവറബിൾ ആയിട്ടുള്ള കണ്ടീഷൻ ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ലോ ടെമ്പറേച്ചർ ആൻഡ് ലോ പ്രഷർ ആണോ, ഹൈ ടെമ്പറേച്ചർ ആൻഡ് ഹൈ പ്രഷർ ആണോ, ഹൈ ടെമ്പറേച്ചർ ആൻഡ് ലോ പ്രഷർ ആണോ, ലോ ടെമ്പറേച്ചർ ആൻഡ് ഹൈ പ്രഷർ ആണോ? ഇതിലേത് കണ്ടീഷനാണ് ഐസിൻ്റെ മെൽറ്റിങ്ങുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കണ്ടീഷൻ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. ഇപ്പം നോർമലി നോക്കിക്കേ, ഐസ് മെൽറ്റ് ചെയ്യണം. ഐസ് മെൽറ്റ് ചെയ്യണം മീൻസ് ഐസ് ഹീറ്റിനെ അബ്സോർബ് ചെയ്യണം. എൻഡോതേർമിക് പ്രോസസ്സാണ് അല്ലേ? എൻഡോതേർമിക് പ്രോസസ്സാണ്. ഹീറ്റിനെ അബ്സോർബ് ചെയ്താൽ മാത്രമേ ഐസ് മെൽറ്റ് ചെയ്ത് വാട്ടർ ആവത്തുള്ളൂ അല്ലേ? അപ്പോൾ ടെമ്പറേച്ചർ ഏത് ലോ ടെമ്പറേച്ചർ ആയിരിക്കും നമ്മൾ അപ്ലൈ ചെയ്യേണ്ടി വരിക? ഹൈ ടെമ്പറേച്ചർ ആയിരിക്കും. ആ ഐസ് ഹീറ്റ് ചെയ്ത് മെൽറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എൻഡോതേർമിക് റിയാക്ഷൻ ആയതുകൊണ്ട് തന്നെ ഹൈ ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ മാത്രമേ മെൽറ്റിംഗ് ഓഫ് ഐസ് പോസിബിൾ ആവുള്ളൂ അല്ലേ? അപ്പോൾ മെൽറ്റിംഗ് ഓഫ് ഐസിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ടെമ്പറേച്ചറിലുള്ള വേരിയേഷൻ ചേഞ്ച്, നമ്മൾ കൊടുക്കേണ്ട ചേഞ്ച് എന്ന് പറയുന്നത് ഹൈ ടെമ്പറേച്ചർ ആയിരിക്കണം. ഓക്കെ, അപ്പോൾ ടെമ്പറേച്ചറിൻ്റെ കാര്യത്തിൽ നമുക്ക് പ്രശ്നമൊന്നുമില്ല, ഡൗട്ടൊന്നുമില്ല. ഓക്കെ, ഇനി നമുക്ക് പ്രഷറിൻ്റെ കേസിലാണ് ഡൗട്ടുള്ളത്. നോക്കിക്കേ, സിൻസ് ഐസ് ഹാസ് ലോവർ ഡെൻസിറ്റി ദാൻ വാട്ടർ, ദ മെൽറ്റിംഗ് ഓഫ് ഐസ് ഇൻവോൾവ്സ് ദ റിഡക്ഷൻ ഇൻ വോളിയം. ഇവിടെ നിങ്ങൾ നോക്കിക്കേ, നമുക്കറിയാം നമ്മൾ ഐസിൻ്റെയും വാട്ടറിൻ്റെയും കൂടെ ഡെൻസിറ്റി നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഐസിൻ്റെ ഡെൻസിറ്റി എങ്ങനെയാണ്? ലോവർ ഡെൻസിറ്റിയാണ് അല്ലേ? ഐസിൻ്റെ ഡെൻസിറ്റി കുറവും അതിനെ വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വാട്ടറിൻ്റെ ഡെൻസിറ്റി കൂടുതലുമാണ് അല്ലേ? ഡെൻസിറ്റിയുടെ ഇക്വേഷൻ എന്താ? ഡെൻസിറ്റി ഈക്വൽ ടു മാസ് ബൈ വോളിയം ആണ് അല്ലേ? ഡെൻസിറ്റി ഈക്വൽ ടു മാസ് ബൈ വോളിയം ആണ്. അതായത് ഡെൻസിറ്റിയും വോളിയവും തമ്മിൽ ഇൻവേഴ്സ് റിലേഷൻഷിപ്പാണ് അല്ലേ? ഡെൻസിറ്റിയും വോളിയവും തമ്മിൽ ഇൻവേഴ്സ് റിലേഷൻഷിപ്പാണ്. അപ്പോൾ ഡെൻസിറ്റി കുറവുള്ള ആൾക്ക് വോളിയം എന്തായിരിക്കും? ഡെൻസിറ്റി കുറവുള്ള ആൾക്ക് വോളിയം കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഡെൻസിറ്റി കൂടുതലുള്ള ആൾക്ക് വോളിയം കുറവുമായിരിക്കും. ഓക്കെ, വോളിയം കുറവുമായിരിക്കും. അതായത് ഐസിൻ്റെ കേസിൽ അവരുടെ വോളിയം കൂടുതലായിരിക്കും, വാട്ടറിൻ്റെ കേസിൽ അവരുടെ വോളിയം കുറവായിരിക്കും. ഓക്കെ, ഇനി നമുക്കറിയാം പ്രഷറും വോളിയവും തമ്മിൽ ഇൻവേഴ്സ് റിലേഷൻഷിപ്പ് അല്ലേ? പ്രഷറും വോളിയവും തമ്മിൽ ഇൻവേഴ്സ് റിലേഷൻഷിപ്പാണ് അല്ലേ? അപ്പോൾ പ്രഷറും വോളിയവും തമ്മിൽ ഇൻവേഴ്സ് റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ വോളിയം കൂടുകയാണെന്നുണ്ടെങ്കിൽ പ്രഷർ എന്ത് ചെയ്യണം? പ്രഷർ ഡിക്രീസ് ചെയ്യും അല്ലേ? പ്രഷർ ഡിക്രീസ് ചെയ്യും. അതുപോലെ തന്നെ വാട്ടറിൻ്റെ കേസിലോ? വാട്ടറിൻ്റെ കേസിൽ പ്രഷർ വോളിയം കുറവാണ്. വോളിയം കുറവ് മീൻസ് പ്രഷർ ഇൻക്രീസ് ചെയ്യണം അല്ലേ? അപ്പോൾ നോക്കിക്കേ, ഐസ് വാട്ടർ ആവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഹൈ പ്രഷർ അപ്ലൈ ചെയ്യണോ ലോ പ്രഷർ അപ്ലൈ ചെയ്യണോ? ഹൈ പ്രഷർ അപ്ലൈ ചെയ്യണം അല്ലേ? അപ്പം ഹൈ ടെമ്പറേച്ചർ നമ്മൾ ഓൾറെഡി പറഞ്ഞു എൻഡോതേർമിക് പ്രോസസ്സാണ്, ടെമ്പറേച്ചർ അബ്സോർബ് ചെയ്യണം. സോ ഹൈ ടെമ്പറേച്ചറിലാണ് ഫേവർ ആയിട്ടുള്ളത്. ദെൻ അതുപോലെ തന്നെ നമ്മളിപ്പോൾ പ്രഷറിൻ്റെ കേസും കണ്ടുപിടിച്ചു, എന്താണ് ഹൈ പ്രഷർ കണ്ടീഷനിലാണ് വാട്ടറായിട്ട് കൺവേർട്ട് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അതാ പറഞ്ഞിട്ടുള്ളത്, സിൻസ് ഐസ് ഹാസ് ലോവർ ഡെൻസിറ്റി ദാൻ വാട്ടർ, മെൽറ്റിംഗ് ഓഫ് ഐസ് ഇൻവോൾവ്സ് ദ റിഡക്ഷൻ ഇൻ വോളിയം. ഓക്കെ, ഡെൻസിറ്റി ഓഫ് ഐസ് എന്ന് പറയുന്നത് കുറവാണ്, അതുകൊണ്ട് തന്നെ ഐസ് മെൽറ്റ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുക? ദർ ഇസ് എ റിഡക്ഷൻ ഇൻ വോളിയം. വോളിയത്തിലൊരു റിഡക്ഷനാണ് സംഭവിക്കുന്നത്. സോ ഇൻക്രീസ് ഇൻ പ്രഷർ ഫേവേഴ്സ് ദി പ്രോസസ്. അതുകൊണ്ട് തന്നെ വോളിയം പ്രഷറും തമ്മിൽ ഇൻവേഴ്സ് റിലേഷൻ ആണ്. അപ്പോൾ വോളിയം കുറയുന്നത് കൊണ്ട് തന്നെ പ്രഷർ എന്ത് ചെയ്യണം? സ്വാഭാവികമായിട്ടും ഇൻക്രീസ് ചെയ്യണം, ഇൻവേഴ്സ് റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ കേട്ടോ. അപ്പോൾ മെൽറ്റിംഗ് ഓഫ് ഐസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കണ്ടീഷൻസ് എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ഹൈ ടെമ്പറേച്ചറും ഹൈ പ്രഷർ കണ്ടീഷനുമാണ് കേട്ടോ. മെൽറ്റിംഗ് ഓഫ് ഐസിനെ ഫേവർ ചെയ്യുന്ന രണ്ട് കണ്ടീഷൻസ് എന്ന് പറയുന്നത് ഹൈ ടെമ്പറേച്ചർ ആൻഡ് ഹൈ പ്രഷർ കണ്ടീഷൻസ് ആണ്. ഓക്കെ ആണേ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. നാലാമത്തെ ചോദ്യം നോക്കുക. വിച്ച് ഓഫ് ദി ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റ് അബൌട്ട് ദി ഫോട്ടോ കെമിക്കൽ സ്മോഗ് ഈസ് റോങ്? ഇപ്പോൾ ഇവിടെ നാല് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്, ഫോട്ടോ കെമിക്കൽ സ്മോഗുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. അതിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് റോങ് ആണ്, മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് കണ്ടുപിടിക്കാനായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ എൻവയോൺമെൻറ്റൽ കെമിസ്ട്രി ആയിട്ട് റിലേറ്റ് ചെയ്തിട്ട് നമ്മൾ
പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു പോർഷനാണ് ഫോട്ടോകെമിക്കൽ സ്മോഗ് അല്ലെങ്കിൽ സ്മോഗ് എന്ന് പറയുന്ന പോർഷൻ. അപ്പം ഫോട്ടോകെമിക്കൽ സ്മോഗും ക്ലാസിക്കൽ സ്മോഗുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ തന്നിട്ട് അതിനകത്ത് കറക്റ്റ് അല്ലെങ്കിൽ റോങ് അല്ലെങ്കിൽ തന്നിട്ടുള്ളതിൽ ഫോട്ടോകെമിക്കൽ സ്മോഗുമായിട്ട് റിലേറ്റ് ചെയ്തത് ഏത്, തന്നിട്ടുള്ളതിൽ എന്താ ക്ലാസിക്കൽ സ്മോഗുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളത് ഏത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളതാണേ. അപ്പം നിങ്ങൾ കൃത്യമായിട്ടും ഫോട്ടോകെമിക്കൽ സ്മോഗ് എന്ന് പറയുന്ന പോർഷന് അതിൻ്റെ ക്ലാസിഫിക്കേഷൻസും കൃത്യമായിട്ട് നോക്കി വെച്ചേക്കുക കേട്ടോ. ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ്ലി രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുള്ളത് അപ്പോൾ ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ളൊരു ഏരിയയാണ് കേട്ടോ. അപ്പം നോക്കിക്കേ എന്തൊക്കെയാണ് ഇവിടെ ഓപ്ഷൻസ് തന്നിട്ടുള്ളത്. ഇറ്റ് ഹാസ് ഹൈ കോൺസെൻട്രേഷൻസ് ഓഫ് ഓക്സിഡൈസിങ് ഏജന്റ്, ഇറ്റ് ഹാസ് ലോ കോൺസെൻട്രേഷൻസ് ഓഫ് ഓക്സിഡൈസിങ് ഏജന്റ്, ഇറ്റ് ക്യാൻ ബി കൺട്രോൾഡ് ബൈ കൺട്രോളിംഗ് ദ റിലീസ് ഓഫ് NO2, ഹൈഡ്രോകാർബൺസ്, ഓസോൺസ് എക്സെട്ര, ആൻഡ് പ്ലാന്റേഷൻ ഓഫ് സം പ്ലാന്റ്സ് ലൈക്ക് പൈനസ് ഹെൽപ്സ് ഇൻ കൺട്രോളിംഗ് ദ ഫോട്ടോകെമിക്കൽ സ്മോഗ്. ഇപ്പോൾ ഇവിടെ നാല് സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് എന്താ, ഓക്സിഡൈസിങ് ഏജന്റ് ഹൈ കോൺസെൻട്രേഷൻ ഓഫ് ഓക്സിഡൈസിങ് ഏജന്റ്, ഫോട്ടോകെമിക്കൽ സ്മോഗുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ഓക്സിഡൈസിങ് ഏജന്റ്സിന്റെ കോൺസെൻട്രേഷൻ ഭയങ്കര കൂടുതലാണ്. രണ്ടാമത്തെ ഓപ്ഷനിൽ പറഞ്ഞേക്കുന്നു ഫോട്ടോകെമിക്കൽ സ്മോഗുമായിട്ട് റിലേറ്റ് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്സിഡൈസിങ് ഏജന്റ്സിന്റെ കോൺസെൻട്രേഷൻ തീരെ കുറവാണ്. മൂന്നാമത്തേൽ പറഞ്ഞിട്ടുള്ളത് ഇറ്റ് ക്യാൻ ബി കൺട്രോൾഡ് ബൈ കൺട്രോളിംഗ് ദ റിലീസിങ് ഓഫ് NO2, ഹൈഡ്രോകാർബൺസ്, ഓസോൺ എക്സെട്ര. ഹൈഡ്രോകാർബൺസ്, NO2, ഓസോൺസ് ഇതിൻ്റെയൊക്കെ റിലീസിങ് കുറയ്ക്കുന്നത് വഴി നമുക്ക് ഫോട്ടോകെമിക്കൽ സ്മോഗിനെ കുറയ്ക്കാൻ പറ്റും. ആൻഡ് ഫൈനലി പറയുന്നു നമ്മുടെ പൈനസ് പോലെയുള്ള പ്ലാന്റ്സ് ഒക്കെ വെച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോട്ടോകെമിക്കൽ സ്മോഗിനെ ഒരു പരിധിവരെ നമുക്ക് റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇതിലേതാണ് റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് നോക്കാം. ആദ്യം ലണ്ടൻ സ്മോഗിനെ കുറിച്ചിട്ടും ഫോട്ടോകെമിക്കൽ സ്മോഗിനെ കുറിച്ചിട്ടും ഉള്ള ആ ഒരു ഡിഫറൻസ് ഒന്ന് നോക്കാം, അല്ലെങ്കിൽ രണ്ടുപേരുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫീച്ചേഴ്സും രണ്ടുപേരും തമ്മിലുള്ള കമ്പാരിസനും കൂടെ ഒന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് ലണ്ടൻ സ്മോഗുമായിട്ടുള്ള റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. സ്മോഗ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സ്മോക്ക് പ്ലസ് ഫോഗിനെയാണ് നമ്മൾ സ്മോഗ് എന്ന് പറയുന്നത് കേട്ടോ. സ്മോക്ക് പ്ലസ് ഫോഗിനെയാണ് നമ്മൾ സ്മോഗ് എന്ന് പറയുക. ദ മോസ്റ്റ് സിവിയർ എയർ പൊല്യൂഷൻ എവർ ഒക്വേർഡ് ഡ്യൂ ടു സ്മോക്ക് കോസ്റ്റ് ഇൻ ലണ്ടൻ ഇൻ 1952 ആൻഡ് ഹെൻസ് ദ നെയിം ലണ്ടൻ സ്മോഗ്. അപ്പം ഈ നമ്മുടെ ഈ ഒരു സ്മോഗിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് ആയിട്ട് ഭയങ്കര സിവിയർ ആയിട്ടുള്ള എയർ പൊല്യൂഷൻ ആദ്യമായിട്ട് ഉണ്ടായത് ലണ്ടനിലെ 1952 അതിന് മുന്നേ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഭയങ്കര സിവിയർ ആയിട്ടുള്ള എക്സ്ട്രീം ആയിട്ടുള്ള ഒരു എയർ പൊല്യൂഷനിലേക്ക് സ്മോഗ് കാരണമായിട്ടുള്ളത് 1952 ലണ്ടനിൽ ഉണ്ടായിട്ടുള്ള ഒരു സ്മോഗാണ്. അതുകൊണ്ടാണ് അതിനുശേഷം ഇതിനെ ലണ്ടൻ സ്മോഗ് എന്നറിയപ്പെട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇറ്റ് ഈസ് കോസ്ഡ് ബൈ ദി സൾഫർ ഡയോക്സൈഡ് ആൻഡ് ഇറ്റ് ഈസ് റെഫേർഡ് എ സൾഫറസ് സ്മോഗ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് സൾഫർ ഡയോക്സൈഡ് അല്ലെങ്കിൽ SO2 ഓർ SO3 സൾഫർ ഓക്സൈഡുകളുടെ പ്രസൻസ് കാരണമാണ് ആര് ഫോം ചെയ്യുന്നത്, ലണ്ടൻ സ്മോഗുകൾ ഫോം ചെയ്യുന്നത് കേട്ടോ. ലണ്ടൻ സ്മോഗിൻ്റെ മെയിൻ എന്താ കോസിങ് ഏജൻ്റ് എന്ന് പറയുന്നത് സൾഫർ ഓക്സൈഡുകളാണ്. അപ്പോൾ സൾഫർ ഓക്സൈഡുകളുടെ പ്രസൻസ് അറ്റ്മോസ്ഫിയറിൽ കൂടുന്നതിൻ്റെ ഫലമായിട്ടാണ് ലണ്ടൻ സ്മോഗ് ഫോം ചെയ്യുന്നത്. ആൻഡ് സൾഫർ ഓക്സൈഡുകൾ കാരണം ആയതുകൊണ്ട് തന്നെ നമ്മൾ ലണ്ടൻ സ്മോഗിനെ സൾഫറസ് സ്മോഗ് എന്നും കൂടി പറയാറുണ്ട് കേട്ടോ. സൾഫറസ് സ്മോഗ് എന്നും കൂടി പറയാറുണ്ട്. ഇതൊക്കെ നമ്മുടെ സ്റ്റേറ്റ്മെൻറ് വൈസ് ക്വസ്റ്റ്യനിൽ നമ്മളെ തെറ്റിക്കാൻ സാധ്യതയില്ലാണ്. ചിലപ്പം നമ്മുടെ ഫോട്ടോകെമിക്കൽ സ്റ്റേറ്റ്മെൻറ്റിനകത്ത് റോങ് ഏതാണെന്ന് ചോദിച്ചിട്ട് അതിനകത്ത് ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് തരാം ദിസ് ഈസ് ഓൾസോ നോൺ എസ് സൾഫറസ് സ്മോഗ് എന്നൊക്കെ പറഞ്ഞിട്ട് തരാം. അപ്പം നമുക്ക് പെട്ടെന്ന് കൺഫ്യൂസിംഗ് ആവും, ഈ ഒരു ലണ്ടൻ സ്മോഗ് ആയിരുന്നോ സൾഫറസ് സ്മോഗ് അതോ ഫോട്ടോകെമിക്കൽ ആയിരുന്നോ എന്നൊക്കെ ഡൗട്ട് വരാം. അപ്പം അത് കൃത്യമായിട്ട് ഡിഫറൻസ് മനസ്സിലാക്കി തന്നെ പഠിച്ചു വെച്ചേക്കുക കേട്ടോ. അപ്പം സൾഫർ ഓക്സൈഡ്സ് കാരണമാണ് ലണ്ടൻ സ്മോഗ് ഒറിജിനേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിന് സൾഫറസ് സ്മോഗ് എന്ന് പറയുന്ന പേരിലും അറിയപ്പെടാറുണ്ട്. ദ ഓൾഡ് കോമ്പിനേഷൻ ഓഫ് ഓക്സൈഡ്സ് ഓഫ് സൾഫർ വിത്ത് പാർട്ടിക്കുലേറ്റ്സ് ഓൾസോ നോൺ എസ് ദ ക്ലാസിക്കൽ സ്മോഗ്. അപ്പം ഇവരെ നമ്മൾ പറഞ്ഞു സൾഫറസ് ഓക്സൈഡ്സ്, സൾഫറിൻ്റെ ഓക്സൈഡ്സ് ആണ് കാരണക്കാരെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇവരെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് എന്ത്, ക്ലാസിക്കൽ സ്മോഗ് കേട്ടോ. ലണ്ടൻ സ്മോഗിനെ തന്നെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് ക്ലാസിക്കൽ സ്മോഗ്, ക്ലാസിക്കൽ സ്മോഗ്. ഓക്കെ, ദ കമ്പോണൻസ് ഓഫ് ലണ്ടൻ സ്മോഗർ, ലണ്ടൻ സ്മോഗിന് കാരണമായിട്ടുള്ള കമ്പോണൻസ് ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്നാമത്തത് നമ്മൾ ഓൾറെഡി പറഞ്ഞു SO2, സൾഫറിൻ്റെ ഓക്സൈഡുകൾ. രണ്ടാമത്തത് പാർട്ടിക്കുലേറ്റ്സ് ലൈക്ക് സൂട്ട്, ദെൻ NH3 2SO4, ദെൻ വാട്ടർ ഫ്രം ഫോഗ്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാരണക്കാരായിട്ട് ആക്ട് ചെയ്യുന്നത് കേട്ടോ, പ്രധാനപ്പെട്ട കാരണക്കാരായിട്ട് ആക്ട് ചെയ്യുന്ന ആളുകൾ. ഓക്കെ, ദെൻ കമ്പോണൻസ് പ്രസൻറ്റ് ഇൻ ഇറ്റ് ആർ റെഡ്യൂസിങ് ഇൻ നേച്ചർ, സോ ഇറ്റ് ഈസ് ഓൾസോ കോൾഡ് റെഡ്യൂസിങ് സ്മോഗ്. നോക്കിക്കേ ഇവിടെ ആക്ട് ചെയ്യുന്ന മെമ്പേഴ്സ്, അതായത് ഇപ്പോൾ SO2 ആയിക്കോട്ടെ അല്ലെന്നുണ്ടെങ്കിൽ വാട്ടർ ഫ്രം ഫോഗ് ആയിക്കോട്ടെ അല്ലെന്നുണ്ടെങ്കിൽ അമോണിയം സൾഫേറ്റുകൾ ആയിക്കോട്ടെ, ഇതെല്ലാം പൊതുവേ റെഡ്യൂസിങ് നേച്ചർ കാണിക്കുന്ന കമ്പോണൻസ് ആണ് നമ്മുടെ ലണ്ടൻ സ്മോഗിന് കാരണക്കാരായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരെ നമ്മൾ റെഡ്യൂസിങ് സ്മോഗ് എന്ന് പറയുന്ന ഒരു പേരിലും അറിയപ്പെടാറുണ്ട്. ദ കമ്പഷൻ ഓഫ് ദി ഹൗസ് ഹോൾഡ് ആൻഡ് ഇൻഡസ്ട്രിയൽ ഫ്യൂൽസ് ആർ ദ മെയിൻ സോഴ്സസ് ഓഫ് ക്ലാസിക്കൽ സ്മോഗ്. അല്ലെ, നമ്മൾ വീട്ടിലായിക്കോട്ടെ അല്ലെന്നുണ്ടെങ്കിൽ ഇൻഡസ്ട്രീസിലായിക്കോട്ടെ കത്തിക്കുന്ന
ഫ്യൂവൽസ് അതിൽ നിന്നും പുറത്തു വരുന്ന സൾഫർ ഡയോക്സൈഡുകൾ അല്ലെങ്കിൽ സൾഫർ ഓക്സൈഡുകളാണ് മെയിൻ ആയിട്ടുള്ള ഇതിൻ്റെ കാരണക്കാരായിട്ട് ആക്ട് ചെയ്യുന്നത്. ആൻഡ് ഇറ്റ് ഒക്കേഴ്സ് ഇൻ ഏർലി മോർണിംഗ് അവേഴ്സ് ഓഫ് വിൻ്റർ മന്ത്സ് ആൻഡ് ഇറ്റ് കോസസ് സിവിയർ ത്രോട്ട് ആൻഡ് ലങ് ഇറിറ്റേഷൻസ്. അപ്പോൾ പ്രധാനമായിട്ടും ക്ലാസിക്കൽ സ്മോഗ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നത്. വിൻ്റർ സീസണിൽ തന്നെ ഏർലി മോർണിംഗ് ടൈമിലാണ് നമുക്ക് ഇവരെ ജനറലി ഒബ്സർവ് ചെയ്യാനായിട്ട് പറ്റുക. ദെൻ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇതുമായിട്ട് എക്സ്പോഷർ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലങ് ഡിസീസസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, അതുപോലെ തന്നെ ത്രോട്ട് ഡിസീസസ് ഒക്കെ ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ ലണ്ടൻ സ്മോഗുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പോയിന്റ്സ് എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞത്? ലണ്ടൻ സ്മോഗ് എന്ന് പറയുന്നത് അതിൻ്റെ കാരണക്കാരായിട്ടുള്ളത് സൾഫർ ഓക്സൈഡുകളാണ്, അതുകൊണ്ട് തന്നെ ഇവരെ സൾഫർ സ്മോഗ് എന്ന് വിളിക്കാറുണ്ട്. ദെൻ ക്ലാസിക്കൽ സ്മോഗ് എന്നൊരു പേരും കൂടിയുണ്ട്. ദെൻ ഇതിൻ്റെ മെയിൻ കാരണക്കാരായിട്ട് ആക്ട് ചെയ്യുന്നത് സൾഫറിൻ്റെ ഓക്സൈഡുകൾ, ദെൻ സൂട്ട്, ദെൻ അമോണിയം സൾഫേറ്റ്, വാട്ടർ ഫ്രം ഫോഗ്, ഇത്ര ആളുകളാണ് പ്രധാനമായിട്ടും ഇതിൻ്റെ കാരണക്കാരായിട്ട് ആക്ട് ചെയ്യുന്നത്. ഇവരെല്ലാം പൊതുവെ റെഡ്യൂസിങ് നേച്ചർ ആയതുകൊണ്ട് ഇവരെ നമ്മൾ റെഡ്യൂസിങ് സ്മോഗ് എന്നും കൂടെ അറിയപ്പെടാറുണ്ട്. ദെൻ ലങ് ഇറിട്ടൻസ് ആയിട്ടും അതുപോലെ തന്നെ നമുക്ക് ത്രോട്ട് ഇറിട്ടൻസ് ഒക്കെ ആയിട്ട് ഫോട്ടോകെമിക്കൽ സ്മോഗ് അല്ല ലണ്ടൻ സ്മോഗ് ആക്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ലണ്ടൻ സ്മോഗ് പൊതുവെ വിൻ്റർ സീസണിൽ തന്നെ ഏർലി മോർണിംഗ് ടൈമിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. ഇത്രയുമാണ് പ്രധാനപ്പെട്ട ലണ്ടൻ സ്മോഗുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പോയിന്റ്സ്. അടുത്ത ഫോട്ടോകെമിക്കൽ സ്മോഗ് നോക്കിക്കേ. അപ്പോൾ ഇവിടെ ലണ്ടൻ സ്മോഗിൻ്റെ കേസിൽ പറഞ്ഞതിൻ്റെ എല്ലാം ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് ഫോട്ടോകെമിക്കൽ സ്മോഗ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം മാത്രം നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക, അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ് മറ്റേതെന്നുള്ളത് അങ്ങ് ഓർത്ത് വെച്ചിരുന്നാൽ മതി കേട്ടോ. രണ്ടും കൂടെ ആകുമ്പോഴത്തേനാണ് തിരിഞ്ഞു പോകുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം അങ്ങ് പഠിച്ചു വെച്ചിരുന്നാൽ മതി. അപ്പം ലണ്ടൻ സ്മോഗിനകത്ത് നമ്മൾ പറഞ്ഞു സൾഫറിൻ്റെ ഓക്സൈഡ്സുകളാണ് ലണ്ടൻ സ്മോഗിന് കാരണമായിട്ടുള്ളത്. ഓക്കെ, അതുപോലെ ഫോട്ടോകെമിക്കൽ സ്മോഗിന് കാരണമായിട്ടുള്ളത് ആരുടെയാണ്? നൈട്രജൻ്റെ ഓക്സൈഡുകളാണ് ആർക്ക് കാരണമായിട്ടുള്ളത്? ഫോട്ടോകെമിക്കൽ സ്മോഗിന് കാരണമായിട്ടുള്ളത്. ഓക്സൈഡ്സ് ഓഫ് നൈട്രജൻ ആണ് ഫോട്ടോകെമിക്കൽ സ്മോഗിന് പ്രധാന കാരണമായിട്ടുള്ളത്. ദെൻ നമ്മുടെ ക്ലാസിക്കൽ സ്മോഗ് അല്ലെങ്കിൽ അതിനെ ലണ്ടനിൽ ഫസ്റ്റ് ഫോം ചെയ്തുകൊണ്ട് ലണ്ടൻ സ്മോഗ് എന്നറിയപ്പെട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ ഫോട്ടോകെമിക്കൽ സ്മോഗിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ലോസ് ആഞ്ചലസ് സ്മോഗ് കേട്ടോ. ലോസ് ആഞ്ചലസ് സ്മോഗ് എന്നാണ് ഫോട്ടോകെമിക്കൽ സ്മോഗിനെ വിളിക്കുന്ന മറ്റൊരു പേര്. ദെൻ ദ പ്രിൻസിപ്പൽ കോൺസ്റ്റിറ്റ്യുവൻ്റ് ഓഫ് ദിസ് ടൈപ്പ് ഓഫ് സ്മോഗ് ഈസ് ഓസോൺ ആൻഡ് ഓക്സൈഡ്സ് ഓഫ് നൈട്രജൻ. ഇവിടുത്തെ മേജർ കമ്പോണൻസ് എന്ന് പറയുന്നത് ഒന്ന് നമുക്കറിയാം എന്താണ്? ഓക്സൈഡ്സ് ഓഫ് നൈട്രജൻ ആണ്. അതിനോടൊപ്പം തന്നെ ഓസോണും നമ്മുടെ ഫോട്ടോകെമിക്കൽ സ്മോഗിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണക്കാരനാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ഓസോൺ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഓക്സൈഡ്സ് ഓഫ് നൈട്രജൻ ആയിക്കോട്ടെ, ഇവരൊക്കെ പൊതുവെ ഓക്സിഡൈസിങ് നേച്ചറാണ് കാണിക്കുന്നത് കേട്ടോ. ഓക്സിഡൈസിങ് നേച്ചറാണ് കാണിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇതിനെ നമ്മൾ ഓക്സിഡൈസിങ് സ്മോഗ് എന്നും കൂടി പറയാറുണ്ട് കേട്ടോ. ഓക്സിഡൈസിങ് സ്മോഗ് എന്നും കൂടി പറയാറുണ്ട്. ദെൻ ദിസ് കോസസ് ഇറിറ്റേഷൻ ടു ഐസ് ഡ്യൂ ടു ദി പ്രസൻസ് ഓഫ് ഓസോൺ. ഓസോണിൻ്റെ പ്രസൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഫോട്ടോകെമിക്കൽ സ്മോഗ് കൂടുതൽ നേരം നമുക്ക് എക്സ്പോഷർ ആവുകയാണെന്നുണ്ടെങ്കിൽ ഐ ഇറിറ്റേഷൻസ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ദെൻ ലോസ് ആഞ്ചലസ് സ്മോഗ് ഈസ് ഫോംഡ് ത്രൂ ഫോട്ടോകെമിക്കൽ റിയാക്ഷൻസ് ഇൻവോൾവിംഗ് സോളാർ റേഡിയേഷൻ, ഹെൻസ് ഇറ്റ് ഈസ് ഓൾസോ കോൾഡ് ഫോട്ടോകെമിക്കൽ സ്മോഗ്. ഇനി സൺലൈറ്റിൻ്റെ പ്രസൻസിൽ നടക്കുന്നത് കൊണ്ടാണ് നമ്മളിവരെ ഫോട്ടോകെമിക്കൽ സ്മോഗ് എന്ന് പറയുന്നത് കേട്ടോ. സൺലൈറ്റ് അല്ലെങ്കിൽ സോളാർ റേഡിയേഷൻ്റെ പ്രസൻസിലാണ് ജനറലി ഫോട്ടോകെമിക്കൽ സ്മോഗ് നടക്കുന്നത്. അതുകൊണ്ടാണ് ഫോട്ടോകെമിക്കൽ സ്മോഗ് എന്ന് പറയുന്ന പേര് വന്നത്. അപ്പോൾ സൺലൈറ്റിൻ്റെ പ്രസൻസിലാണെന്നുണ്ടെങ്കിൽ യൂഷ്വലി നടക്കുന്നത് ഏത് സീസണിലായിരിക്കും? സമ്മർ സീസണിലായിരിക്കും കേട്ടോ. സമ്മർ സീസണിലായിരിക്കും. അതുപോലെ തന്നെ നൈറ്റ് ടൈംസിലോ ഏർലി മോർണിംഗ്സിലോ ഒക്കെ കാണാൻ പറ്റുമായിരിക്കുമോ? ഇല്ല, സൺലൈറ്റ് ഉള്ള ടൈമിലേ പറ്റും. അപ്പം ഡേ ടൈമിലായിരിക്കും നമുക്ക് കൂടുതൽ ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നത്. നൈറ്റിലോ അല്ലെങ്കിൽ ഏർലി മോർണിംഗിലോ ഒന്നും നമുക്ക് ഫോട്ടോകെമിക്കൽ സ്മോഗ് ഒബ്സർവ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഫോട്ടോകെമിക്കൽ സ്മോഗുമായിട്ട് റിലേറ്റ് ചെയ്ത് ഓർത്ത് വെക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഫോട്ടോകെമിക്കൽ സ്മോഗിനെ തന്നെയാണ് നമ്മൾ ലോസ് ആഞ്ചലസ് സ്മോഗ് എന്ന് പറയുന്നത്. മെയിൻ കാരണക്കാരെന്ന് പറയുന്നത് നൈട്രജൻ്റെ ഓക്സൈഡ്സ് ആണ്, അതുപോലെ തന്നെ ഓസോണും. ഓസോണിൻ്റെ പ്രസൻസ് കൊണ്ട് തന്നെ നമുക്ക് ഫോട്ടോകെമിക്കൽ സ്മോഗ് എക്സ്പോഷർ ആവുകയാണെന്നുണ്ടെങ്കിൽ ഐ ഇറിറ്റേഷൻ വരാൻ സാധ്യതയുണ്ട്. പിന്നെ ഓസോൺ ആയിക്കോട്ടെ ഓക്സൈഡ്സ് ഓഫ് നൈട്രജൻ ആയിക്കോട്ടെ, രണ്ടുപേരും ഓക്സിഡൈസിങ് നേച്ചറാണ്. അതുകൊണ്ട് തന്നെ ഇവരെ ഓക്സിഡൈസിങ് സ്മോഗ് എന്നും കൂടി വിളിക്കാറുണ്ട്. പിന്നെ ഇത് ലൈറ്റിൻ്റെ പ്രസൻസ് അല്ലെങ്കിൽ സൺലൈറ്റ് ഓർ സോളാർ റേഡിയേഷൻ്റെ പ്രസൻസിൽ നടക്കുന്നത് കൊണ്ടാണ് നമ്മളിവരെ ഫോട്ടോകെമിക്കൽ സ്മോഗ് എന്ന് പറയുന്നത്. ദെൻ സമ്മർ സീസണിലാണ് യൂഷ്വലി ഒബ്സർവ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഏർലി മോർണിംഗിലോ അല്ലെങ്കിൽ നൈറ്റ് ടൈംസിലോ ഒന്നും നമുക്ക് ഫോട്ടോകെമിക്കൽ സ്മോഗ് കാണാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇനി ഒന്ന് നോക്കിക്കാം നമുക്ക് തന്നിരിക്കുന്ന പോയിന്റ്സിൽ ഏതാണ് റോങ് സ്റ്റേറ്റ്മെൻറ്റ്. ഫോട്ടോകെമിക്കൽ സ്മോഗുമായിട്ട് റിലേറ്റ് ചെയ്ത റോങ് സ്റ്റേറ്റ്മെൻ്റ് എന്നാണ് അല്ലേ. അപ്പോൾ നോക്കിക്കേ, ഇറ്റ് ഹാസ് ഹൈ കോൺസെൻട്രേഷൻസ് ഓഫ് ഓക്സിഡൈസിങ് ഏജൻറ്റ് അല്ലേ. NO2 ഓസോണൊക്കെ ഹയർ കോൺസെൻട്രേഷനിൽ വരുമ്പോഴാണ് ഫോട്ടോകെമിക്കൽ സ്മോഗ് ഫോം ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞു NO2 ഓസോണും ഒക്കെ എന്താണ്? ഹൈലി ഓക്സിഡൈസിങ് നേച്ചർ ആയിട്ടുള്ളവർ, ഓക്സിഡൈസിങ് നേച്ചർ കാണിക്കുന്നവരാണ് അല്ലേ. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് നോക്കിക്കേ, ഇറ്റ് ഹാസ് ഹൈ കോൺസെൻട്രേഷൻ ഓഫ് ഓക്സിഡൈസിങ് ഏജൻറ്റ്, കറക്റ്റ് ആണോ റോങ് ആണോ? കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ആണ് അല്ലേ. അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് നോക്കി, ഇറ്റ് ഹാസ് ലോ കോൺസെൻട്രേഷൻ ഓഫ് ഓക്സിഡൈസിങ് ഏജൻറ്റ് ആണോ? അല്ല, NO2 ഓസോണും കൂടുമ്പോഴാണ് ഫോട്ടോകെമിക്കൽ സ്മോഗ്. NO2 ഓസോണും ഒക്കെ എന്താണ്? ഓക്സിഡൈസിങ് നേച്ചറോ കാണിക്കുന്നവരാണ്. അപ്പോൾ അവരുടെ കോൺസെൻട്രേഷൻ കൂടുമ്പോഴാണ് നമ്മുടെ ഫോട്ടോകെമിക്കൽ സ്മോഗ് ഒറിജിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടാമത്തെ
പോയിന്റ് റോങ് ആണ് കേട്ടോ. മൂന്നാമത്തെ നോക്കിയൊക്കെ ഇറ്റ് ഈസ് കൺട്രോൾഡ് ബൈ കൺട്രോളിംഗ് ദ റിലീസ് ഓഫ് NO2 ഹൈഡ്രോകാർബൺ ഓസോൺ എക്സെട്ര അല്ലേ. നമുക്ക് ഫോട്ടോകെമിക്കൽ സ്മോഗിനെ കൺട്രോൾ ചെയ്യണമെങ്കിൽ നൈട്രജൻ്റെ ഓക്സൈഡ്സിനെ കുറയ്ക്കണം, ഓസോണിനെ കുറയ്ക്കണം, ഹൈഡ്രോകാർബൺസിനെ കുറയ്ക്കണം. ഇതൊക്കെ കുറച്ചെങ്കിലും മാത്രമേ നമുക്ക് ഫോട്ടോകെമിക്കൽ സ്മോഗിനെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതും കറക്റ്റാണ്. ദെൻ പ്ലാന്റേഷൻ ഓഫ് സം പ്ലാന്റ്സ് ലൈക്ക് പൈനസ് ഹെൽപ്സ് ഇൻ കൺട്രോൾ ഫോട്ടോകെമിക്കൽ സ്മോഗ്. പൈനസ് പോലെയുള്ള പ്ലാന്റ്സ് ഒക്കെ നമ്മൾ നട്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഇത് അറ്റ്മോസ്ഫിയറിലുള്ള നൈട്രജൻ NOA നമ്മുടെ NO2 ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നത് മാക്സിമം തടയും, അവിടെ ഡീകമ്പോസിഷൻ തടയുകയും അതുവഴി ഫോട്ടോകെമിക്കൽ സ്മോഗിനെ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പം രണ്ടാമത്തെയും സ്റ്റേറ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ ഇവിടെ റോങ് ആയിട്ടുള്ളത്. ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റ് ആണെന്ന് നമ്മൾ കണ്ടു, സി കറക്റ്റാണ്, ഡി കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. അപ്പോൾ ഫോട്ടോകെമിക്കൽ സ്മോഗും ലണ്ടൻ സ്മോഗും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടും കമ്പയർ ചെയ്ത് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. റിപ്പീറ്റഡ്ലി ക്വസ്റ്റ്യൻസ് വരുന്നൊരു ഏരിയയും കൂടാണ് കേട്ടോ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. ദ ഡൈ നൈട്രജൻ ആൻഡ് ഡൈ ഓക്സിജൻ ആർ ദ മെയിൻ കോൺസ്റ്റിറ്റ്യൻസ് ഓഫ് എയർ, ബട്ട് ദീസ് ഡു നോട്ട് റിയാക്ട് വിത്ത് ഈച്ച് അതർ ടു ഫോം ഓക്സൈഡ്സ് ഓഫ് നൈട്രജൻ ബിക്കോസ്. നോക്കിക്കേ, ഡൈ നൈട്രജനും ഡൈ ഓക്സിജനും നമ്മുടെ എയറിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കമ്പോണൻസ് ആണ് അല്ലേ. ഓക്സിജനും നൈട്രജനും എയറിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ എയറിൽ മോസ്റ്റ് ആയിട്ട് പ്രസൻ്റ് ആയിട്ടുള്ള രണ്ട് കമ്പോണൻസ് ആണ്. പക്ഷേ ഇവർ തമ്മിൽ പരസ്പരം റിയാക്ട് ചെയ്തിട്ട് ഈ അറ്റ്മോസ്ഫിയറിലുള്ള നൈട്രജനും ഓക്സിജനും കൂടെ പരസ്പരം റിയാക്ട് ചെയ്തിട്ട് നൈട്രജൻ്റെ ഓക്സൈഡുകളായിട്ട് അത് മാറുന്നില്ല, എന്തുകൊണ്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഓപ്ഷൻസ് ഒന്ന് വായിച്ചു നോക്കിക്കേ. ഓക്സൈഡ്സ് ഓഫ് നൈട്രജൻ ആർ അൺസ്റ്റേബിൾ. ഒന്നാമത്തെ ഓപ്ഷനിൽ പറയുന്നു നൈട്രജൻ്റെ ഓക്സൈഡ്സ് ഒക്കെ ജനറലി അൺസ്റ്റേബിൾ ആയതുകൊണ്ടാണെന്ന്. രണ്ടാമത്തേൽ പറയുന്നു N2 ആൻഡ് O2 ആർ അൺറിയാക്റ്റീവ്. ഓക്കെ, മൂന്നാമത്തേൽ നോക്കി, ദ റിയാക്ഷൻ ക്യാൻ ബി ഇനിഷ്യേറ്റഡ് ഓൺലി ഇൻ ദി പ്രസൻസ് ഓഫ് എ കാറ്റലിസ്റ്റ്. ഒരു കാറ്റലിസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ N2 O2 റിയാക്ട് ചെയ്ത് NO2 ഫോം ചെയ്യുള്ളൂ എന്നാണ് ഓപ്ഷൻ സിയിൽ പറയുന്നത്. ആൻഡ് ഓപ്ഷൻ ഡിയിൽ പറയുന്നു ദ റിയാക്ഷൻ ഈസ് എൻഡോതോമിക് ആൻഡ് റിക്വേഴ്സ് ഹയർ ടെമ്പറേച്ചർ. എൻഡോതോമിക് റിയാക്ഷൻ ആണ്, ഹൈ ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ മാത്രമേ റിയാക്ഷൻ നടക്കുകയുള്ളൂ എന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ ഇതിലേതായിരിക്കും കറക്റ്റ് റീസൺ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. The two main constituent gases of air are dinitrogen and dioxygen. Although being present in large amounts in air, they do not react with each other to form oxides of nitrogen. അല്ല, നമുക്കറിയാം നൈട്രജൻ ആയിക്കോട്ടെ ഓക്സിജൻ ആയിക്കോട്ടെ നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ നല്ല രീതിയിൽ അബിണ്ടൻ്റ് ആയിട്ട് പ്രസൻ്റ് ആയിട്ടുള്ളവരാണ്. പക്ഷേ ഒരിക്കലും ഈ നൈട്രജനും ഓക്സിജനും ഡയറക്ട്ലി റിയാക്ട് ചെയ്തിട്ട് നമുക്ക് ഒരിക്കലും NO2 ഫോം ചെയ്യുന്നില്ല. എന്തുകൊണ്ടായിരിക്കും ഇപ്പം? This is because dinitrogen has a triple bond between them and two nitrogen atoms and four ഡൈ നൈട്രജൻ ആൻഡ് ഡയോക്സിജൻ ടു റിയാക്ട് ദിസ് ട്രിപ്പിൾ ബോണ്ട് നീഡ് ടു ബി ബ്രോക്കൺ. അപ്പോൾ നോക്കിക്കേ, ഇവിടെ നമ്മൾ ഡൈ നൈട്രജനും ഡൈ ഓക്സിജൻ്റെയും കേസാണ് പറഞ്ഞത് അല്ലേ. അപ്പം ഡൈ നൈട്രജൻ എന്ന് പറയുമ്പോൾ നൈട്രജൻ്റെ ഇടയിൽ ഏത് ബോൺസ് ആണ് പ്രസൻ്റ് ആയിട്ടുള്ളത്? ട്രിപ്പിൾ ബോൺസ് ആണ് അല്ലേ. ഓക്സിജൻ്റെ ഇടയിൽ ഡബിൾ ബോൺസ് അല്ലേ. അപ്പോൾ ഈ ട്രിപ്പിൾ ബോണ്ടഡ് ആയിട്ടുള്ള നൈട്രജൻ ഓക്സിജനുമായിട്ട് റിയാക്ട് ചെയ്യണമെങ്കിൽ ഇവർക്കിടയിലുള്ള ഈ മൂന്ന് ട്രിപ്പിൾ ബോണ്ടും ബ്രേക്ക് ചെയ്തെങ്കിൽ മാത്രമേ അവർക്ക് ആരുമായിട്ട് റിയാക്ട് ചെയ്യാൻ പറ്റൂ, ഓക്സിജനുമായിട്ട് റിയാക്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ അല്ലേ. അപ്പോൾ ട്രിപ്പിൾ ബോണ്ട് ബ്രേക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് കുറച്ച് എനർജി മതിയോ? ഇല്ല, കുറച്ച് കൂടുതൽ എനർജി അപ്ലൈ ചെയ്താൽ മാത്രമേ, പ്രൊവൈഡ് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ട്രിപ്പിൾ ബോണ്ട് ബ്രേക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ അല്ലേ. ദെർഫോർ ഫോർ ദിസ് റിയാക്ഷൻ ടു ടേക്സ് പ്ലേസ് ഇറ്റ് വുഡ് റിക്വയർഡ് ഹൈ ടെമ്പറേച്ചർ ടു ജനറേറ്റ് ഇൻ ഓഫ് എനർജി ടു ബ്രേക്ക് ദ ട്രിപ്പിൾ ബോണ്ട് ഇൻ ഡൈനൈട്രജൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ എനർജി ആവശ്യമായിട്ട് വരുന്നത് കൊണ്ട് തന്നെ നമ്മളൊരു ഹയർ ടെമ്പറേച്ചർ അപ്ലൈ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു ഡൈനൈട്രജൻ്റെ ഇടയിലുള്ള ആ ഒരു ട്രിപ്പിൾ ബോണ്ട് ബ്രേക്ക് ചെയ്തിട്ട് അവരെ ഓക്സിജനുമായിട്ട് റിയാക്ട് ചെയ്യിക്കാനായിട്ട് നമുക്ക് സാധ്യമാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ഹയർ ടെമ്പറേച്ചർ പ്രൊവൈഡ് ചെയ്തെങ്കിൽ മാത്രമേ ഈ ഒരു റിയാക്ഷൻ നമുക്ക് ക്യാരിഡ് ഔട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായിരിക്കും നൈട്രജനും ഓക്സിജനും കൂടെ റിയാക്ട് ചെയ്ത് നൈട്രജൻ്റെ ഓക്സൈഡ്സ് ഫോം ചെയ്യാതിരിക്കാനുള്ള റീസൺ? ബിക്കോസ് ദ റിയാക്ഷൻ ഈസ് എൻഡോതേർമിക് ആൻഡ് റിക്വേഴ്സ് വെരി ഹയർ ടെമ്പറേച്ചർ. നമുക്ക് ഭയങ്കരമായിട്ടുള്ള ടെമ്പറേച്ചേഴ്സ് സപ്ലൈ ചെയ്ത് പ്രൊവൈഡ് ചെയ്തെങ്കിൽ മാത്രമേ റിയാക്ഷൻ നടക്കുള്ളൂ, ബിക്കോസ് ഇറ്റ് ഈസ് ഹൈലി എൻഡോതേർമിക് റിയാക്ഷൻ കേട്ടോ. അപ്പോൾ ആ ഒരു റീസൺ കൊണ്ടിട്ടാണ് നൈട്രജനും ഓക്സിജനും പരസ്പരം റിയാക്ട് ചെയ്തിട്ട് NO2 അല്ലെങ്കിൽ നൈട്രജൻ്റെ ഓക്സൈഡുകൾ ഫോം ചെയ്യാത്തത്. ഓക്കെ ആണേ, ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. ആറാമത്തെ ചോദ്യത്തിലോട്ട് പോവാം. The gas leaked from a storage tank of a Union Carbide plant in the Bhopal gas tragedy is. അപ്പം ഇത് റിപ്പീറ്റഡ്ലി നമുക്കിപ്പോൾ കെമിസ്ട്രി ബേസ്ഡ് ആയിട്ടുള്ള ഒരു എക്സാം തന്നെ ആവണമെന്നില്ല, നോർമലി നടക്കുന്ന PSC എക്സാംസിന് പോലും റിപ്പീറ്റഡ്ലി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. എന്താ ചോദിച്ചിരിക്കുന്നത്? നമ്മുടെ ഭോപ്പാൽ ഗ്യാസ് ട്രാജഡിയുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് അവിടെ ഏത് ഗ്യാസിൻ്റെ ലീക്കേജ് ആണ് ഉണ്ടായിട്ടുള്ളത്, അല്ലെ ഏത് ഗ്യാസിൻ്റെ ലീക്കേജ് കാരണമാണ് ഈ ഒരു ഭോപ്പാൽ ഗ്യാസ് ട്രാജഡി ഉണ്ടായിട്ടുള്ളതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. മീഥൈൽ ഐസോസയനേറ്റ് ആണോ, മീഥൈൽ അമീൻ ആണോ, ഫോസ്ജീൻ ആണോ, അമോണിയ ആണോ? ഓക്കെ, എല്ലാവർക്കും അറിയാവുന്ന ആൻസർ തന്നെയാണ്. ഏതാണ്?
ആ മീഥൈൽ ഐസോസൈനേറ്റ് ആണ് അല്ലേ. മീഥൈൽ ഐസോസൈനേറ്റ് ഈസ് അൻ ഓർഗാനിക് കോമ്പൗണ്ട് വിച്ച് ഈസ് എ മോളിക്കുലർ വിച്ച് ഹാസ് എ മോളിക്കുലർ ഫോർമുല CH3NCO ആൻഡ് ഇറ്റ് ഈസ് വെരി ടോക്സിക് ആൻഡ് ഇറ്റ് ഈസ് ദ ഗ്യാസ് ലീക്സ് ഫ്രം ദി സ്റ്റോറേജ് ടാങ്ക് ഓഫ് ദി യൂണിയൻ കാർബൈഡ് പ്ലാന്റ് ഇൻ ഭോപ്പാൽ ഗ്യാസ് ട്രാജഡി. ഓക്കെ, ഹൈലി പോയിസണസ് ആയിട്ടുള്ള ഒരു ഗ്യാസാണ് മീഥൈൽ ഐസോസൈനേറ്റ് അല്ലെങ്കിൽ CH3NCO എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലീക്കേജ് കാരണമാണ് ഭോപ്പാൽ ഗ്യാസ് ദുരന്തം ഉണ്ടായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ സ്ഥിരം ചോദിക്കുന്ന രണ്ടെണ്ണം ആണ്, മറ്റ് രണ്ടെണ്ണം ആണ്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നോക്കിച്ചേക്കാം. മിനിമാത ഡിസാസ്റ്ററിൻ്റെ കാരണമായിട്ടുള്ളത് മീഥൈൽ മെർക്കുറിയാണ് കേട്ടോ. മിനിമാത ഡിസാസ്റ്ററിൻ്റെ കാരണമായിട്ടുള്ളത് മീഥൈൽ മെർക്കുറി, അതുപോലെ ഇറ്റൈറ്റായി ഡിസീസിന് കാരണമായിട്ടുള്ളത് കാഡ്മിയമാണ് കേട്ടോ. അത് രണ്ടും റിപ്പീറ്റഡ്ലി നമുക്ക് ചോദിക്കാറുള്ളതാണ്. അപ്പോൾ അത് രണ്ടും കൂടെ നോക്കിച്ചേക്കാം. ഓക്കെ, ഓപ്ഷൻ എ മീഥൈൽ ഐസോസൈനേറ്റ് ആണ് കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഏഴാമത്തെ ചോദ്യം നോക്കാം. The difference between delta H and delta U when the combustion of one mole of heptane is carried out at a temperature of T is equal to. അപ്പോൾ നോക്കിക്കേ, ഇവിടെ എന്താ പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ ഡെൽറ്റ എച്ചിൻ്റെയും ഡെൽറ്റ യുവിൻ്റെയും തമ്മിലുള്ള ഡിഫറൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഡെൽറ്റ എച്ച് മൈനസ് ഡെൽറ്റ യു ആണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, കണ്ടീഷൻസ് എന്താ തന്നേക്കുന്നത്, ഒരു മോൾ ഓഫ് ഹെപ്റ്റീൻ ആണ് കമ്പഷൻ നടന്നിട്ടുള്ളത്. ഒരു മോൾ ഓഫ് ഹെപ്റ്റീൻ്റെ കമ്പഷൻ ആണ് നടന്നിട്ടുള്ളത്. ടി എന്ന് പറയുന്ന ഒരു പെർട്ടിക്കുലർ ടെമ്പറേച്ചറിലാണ് കമ്പഷൻ നടന്നിട്ടുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡെൽറ്റ എച്ച് മൈനസ് ഡെൽറ്റ യു എത്ര വരും, എത്രയാണ് വാല്യൂ, മൈനസ് ഫോർ ആർ ടി ആണോ, പ്ലസ് ഫോർ ആർ ടി ആണോ, പ്ലസ് ത്രീ ആർ ടി ആണോ, മൈനസ് ത്രീ ആർ ടി ആണോ എന്നാണ് ക്വസ്റ്റ്യൻ. നമുക്ക് നോക്കാം ദ കമ്പഷൻ റിയാക്ഷൻ. നമുക്ക് നോക്കിക്കേ, ഹെപ്റ്റൈൻ്റെ കേസിലെ കമ്പഷൻ റിയാക്ഷൻ നമുക്ക് എങ്ങനെ എഴുതാം. ഹെപ്റ്റൈൻ എന്ന് പറയുമ്പം സി സെവൻ എച്ച് 16 ആണ് അല്ലേ. ഹെപ്റ്റൈൻ എന്ന് പറയുമ്പോൾ സി സെവൻ എച്ച് 16 ആണ്. അപ്പം ഹെപ്റ്റൈൻ കമ്പഷൻ നടന്നു മീൻസ് ആരുമായിട്ടാണ് റിയാക്ട് ചെയ്തത്, ഓക്സിജനുമായിട്ട് റിയാക്ട് ചെയ്തിട്ടാണ് കമ്പഷൻ നടന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഫോം ചെയ്യാൻ സാധ്യതയുള്ള ആളുകൾ ആരൊക്കെയാണ്, ആ എന്തായാലും എച്ച് ടു ഒയും സി ഒ ടുവും ആണ് ഫോം ചെയ്യുന്നത്. ഇനി നമുക്കിതിനെ എന്ത് ചെയ്യണം, ബാലൻസ്ഡ് കെമിക്കൽ ഇക്വേഷനാക്കി മാറ്റാം. ഓക്കെ, അപ്പം ഹെപ്റ്റൈൻ ആണ് നമ്മൾ ഓക്സിജനുമായിട്ട് റിയാക്ട് ചെയ്തത്. അപ്പോൾ സി സെവൻ എച്ച് 16 പ്ലസ് ഒ ടു ആണ്. അപ്പോൾ ഇവിടെ മൊത്തത്തിൽ എത്ര കാർബൺ ഉണ്ട്, 7 കാർബൺ ഉണ്ട്. അപ്പോൾ പ്രൊഡക്റ്റിൻ്റെ സൈഡിലും 7 കാർബൺ വേണ്ടേ. അപ്പോൾ കാർബൺ ഡയോക്സൈഡ് എത്ര മോളിക്യൂൾസ് ആയിരിക്കും, 7 മോളിക്യൂൾസ് ആണ്, 7 ഒ ടു എന്ന് കിട്ടി. ഇനി നോക്കിക്കേ, നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ സൈഡിൽ ഇവിടെ ഇപ്പം കാർബൺ 7, കാർബണിൻ്റെ കേസ് ഒക്കെ ആയി. ഇനി ഹൈഡ്രജൻ്റെ കേസ് നോക്കാം, ഹൈഡ്രജൻ്റെ കേസ് നോക്കാം. ഹൈഡ്രജൻ ഇവിടെ എത്ര എണ്ണം ഉണ്ട്, 16 ഹൈഡ്രജൻ ഉണ്ട് അല്ലേ, 16 ഹൈഡ്രജൻ ഉണ്ട്. പക്ഷേ ഇവിടെ എത്ര ഹൈഡ്രജനെ ഉള്ളൂ, 2 ഹൈഡ്രജനേ ഉള്ളൂ. അപ്പോൾ അത് 16 ഹൈഡ്രജൻ ആവണം എന്നുണ്ടെങ്കിൽ ഇവിടെ എന്ത് വരണം, അതിൻ്റെ കോയഫിഷ്യൻ്റ് ആയിട്ട് 8H2O എന്ന് വരണം അല്ലേ. 8H2O എന്ന് വന്നാൽ മാത്രമേ നമുക്ക് ഹൈഡ്രജനെ അവിടെ കോമ്പൻസേറ്റ് ചെയ്ത് ബാലൻസ്ഡ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ആരുടെ എമൗണ്ടിലാണ് വ്യത്യാസം വന്നേക്കുന്നത്, കാർബൺ ഓക്കെ ആയി, ഹൈഡ്രജൻ ഓക്കെ ആയി, പക്ഷേ ഓക്സിജൻ ഓക്കെ ആയോ, ഇല്ല. ഇവിടെ ആകെപ്പാട് 2 ഓക്സിജനേ ഉള്ളൂ. ഇവിടെ എത്ര എണ്ണം ഉണ്ട്, 8 14 14 പ്ലസ് 8 അല്ലേ. അപ്പോൾ 22 ഓക്സിജൻ ഉണ്ട്, 22 ഓക്സിജൻ ഉണ്ട്. അപ്പോൾ 22 ഓക്സിജൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ബാലൻസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇവിടെ എത്ര എണ്ണം ഇട്ട് കൊടുക്കണം, 11 ഓ 2 ഇട്ട് കൊടുക്കണം. ഇപ്പോൾ ബാലൻസ്ഡ് ആയില്ലേ, നോക്കിക്കേ, 7 കാർബൺ 16 ഹൈഡ്രജൻ 16 ഹൈഡ്രജൻ 22 ഓക്സിജൻ 8 + 14 = 22 ഓക്സിജൻ. ഓക്കെ ആണേ, അപ്പോൾ നമ്മുടെ ബാലൻസ്ഡ് കെമിക്കൽ ഇക്വേഷൻ കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കാനായിട്ട് അവർ ചോദിച്ചിട്ടുള്ളത്, ഡെൽറ്റ എച്ചിൻ്റെയും ഡെൽറ്റ യുവിൻ്റെയും കൂടെ ഡിഫറൻസ് ആണ്. അതായത് ഡെൽറ്റ എച്ച് മൈനസ് ഡെൽറ്റ യു എത്രയാണ് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ഡെൽറ്റ എച്ചിനെയും ഡെൽറ്റ യുവിനെയും കൂടെ കണക്ട് ചെയ്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് നമുക്കറിയാം. എന്താണ്, എച്ച് ഈക്വൽ ടു യു പ്ലസ് പി വി, അല്ലെങ്കിൽ എച്ച് ഈക്വൽ ടു ഇ പ്ലസ് പി വി, ഇൻറ്റേർണൽ എനർജി പ്ലസ് പി വി, അല്ലെന്നുണ്ടെങ്കിൽ ഡെൽറ്റ എച്ച് ഈക്വൽ ടു ഡെൽറ്റ യു പ്ലസ് പി ഡെൽറ്റ വി അല്ലേ. ഡെൽറ്റ എച്ച് ഈക്വൽ ടു ഡെൽറ്റ യു പ്ലസ് പി ഡെൽറ്റ വി എന്ന് പറയുന്ന ഒരു റിലേഷൻ നമുക്കറിയാം. അവിടുന്ന് ഡെൽറ്റ എച്ച് മൈനസ് ഡെൽറ്റ യുവിനെ നമുക്ക് എങ്ങനെ എഴുതാം, ഡെൽറ്റ എച്ച് മൈനസ് ഡെൽറ്റ യു ഈക്വൽ ടു എന്താ, പി ഡെൽറ്റ വി എന്ന് എഴുതാം. ഓക്കെ, ഐഡിയൽ ഗ്യാസ് ആകുമ്പോഴത്തേന് പി ഡെൽറ്റ വി ഈക്വൽ ടു എന്താണ്, എൻ ആർ ടി അല്ലേ. പി ഡെൽറ്റ വി ഈക്വൽ ടു ഡെൽറ്റ എൻ ആർ ടി അല്ലേ, പി ഡെൽറ്റ വി ഈക്വൽ ടു ഡെൽറ്റ എൻ ആർ ടി അല്ലേ ഐഡിയൽ ഗ്യാസിൻ്റെ കേസിൽ. അപ്പോൾ നമുക്കിവിടെ പി ഡെൽറ്റ വിയെ റീപ്ലേസ് ചെയ്ത് എന്ത് കൊടുക്കാം, ആ ഡെൽറ്റ എച്ച് എ മൈനസ് ഡെൽറ്റ യു ഈക്വൽ ടു ഡെൽറ്റ എൻ ആർ ടി എന്ന് കൊടുക്കാം. ഓക്കെ,
ഡെൽറ്റ എൻ ആർ ടി എന്ന് കൊടുക്കുക. ഇനി ഡെൽറ്റ എൻ എന്ന് പറയുന്നത് എന്താണ്? ഡെൽറ്റ എൻ എന്ന് പറയുന്നത് എന്താണ്? ആ നമ്പർ ഓഫ് ഗ്യാസ് മോളിക്യൂൾസ് ഇൻ ദി പ്രൊഡക്റ്റ് സൈഡ് മൈനസ് നമ്പർ ഓഫ് ഗ്യാസ് മോളിക്യൂൾസ് അറ്റ് ദി റിയാക്റ്റന്റ് സൈഡ്. കേട്ടോ, നമ്പർ ഓഫ് ഗ്യാസ് മോളിക്യൂൾസ് അറ്റ് ദി പ്രൊഡക്റ്റ് സൈഡ് മൈനസ് നമ്പർ ഓഫ് ഗ്യാസ് മോളിക്യൂൾസ് അറ്റ് ദി റിയാക്റ്റന്റ് സൈഡ്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, ഗ്യാസായിട്ടുള്ള ആളുകൾ ആരൊക്കെയാണ്? ഹെപ്റ്റെയിൻ എന്ന് പറയുന്നത് ലിക്വിഡ് സ്റ്റേറ്റിലാണ് അല്ലേ. ഓക്സിജൻ എന്ന് പറയുന്നത് ഗേഷ്യസ് സ്റ്റേറ്റിലാണ്. വാട്ടർ എന്ന് പറയുന്നത് ലിക്വിഡ് സ്റ്റേറ്റിലാണ്. ആൻഡ് CO2 കാർബൺ ഡയോക്സൈഡ് എന്ന് പറയുന്നത് ഗേഷ്യസ് സ്റ്റേറ്റിലാണ് അല്ലേ. അപ്പം ഇവിടെ ഡെൽറ്റ എൻ എന്ന് പറയുന്നത് ഡിഫറൻസ് ഇൻ ദി നമ്പർ ഓഫ് മോൾസ് ഓഫ് പ്രൊഡക്ട്സ് ആൻഡ് റിയാക്ടൻസ് എന്നല്ല, ഡിഫറൻസ് ഇൻ ദി നമ്പർ ഓഫ് ഗേഷ്യസ് മോളിക്യൂൾസ് ഇൻ ദി പ്രൊഡക്റ്റ് ആൻഡ് റിയാക്ടൻ്റ് സൈഡിൽ. കേട്ടോ, ഡെൽറ്റ എൻ എന്ന് പറയുമ്പോൾ നമ്പർ ഓഫ് മോൾസിൻ്റെ ഡിഫറൻസ് ആണ് ബിറ്റ്വീൻ പ്രൊഡക്ട്സ് ആൻഡ് റിയാക്ടൻസ്. പക്ഷേ എന്തായിട്ടുള്ള നമ്പർ ഓഫ് മോൾസിനെയാണ് കൺസിഡർ ചെയ്യേണ്ടത്? ഗേഷ്യസ് ആയിട്ടുള്ള. കേട്ടോ, ഗ്യാസസിൻ്റെ മാത്രം നമ്മൾ ഡിഫറൻസ് ഡെൽറ്റ എൻ കണക്കാക്കാറുള്ളൂ. ഇവിടെ ഡെൽറ്റ എൻ ജി എന്നാണ് ഇക്വേഷൻ വരുന്നത്, നമ്പർ ഓഫ് മോൾസ് ഓഫ് ഗേഷ്യസ് റിയാക്ടൻസ് ആൻഡ് പ്രൊഡക്ട്സിൻ്റെ ഡിഫറൻസ്. അപ്പോൾ ഇവിടെ നോക്കിക്കേ, ആ പ്രൊഡക്റ്റിൻ്റെ സൈഡിൽ എത്ര ഗ്യാസ് മോളിക്യൂൾസ് ഉണ്ട്? 7 ഉണ്ട്. റിയാക്ടൻ്റെ സൈഡിൽ എത്ര ഗ്യാസ് മോളിക്യൂൾസ് ഉണ്ട്? 11 ഉണ്ട് അല്ലേ. അപ്പം ഡെൽറ്റ എൻ ജി ഈക്വൽ ടു എൻ ഓഫ് പ്രോഡക്റ്റ് മൈനസ് എൻ ഓഫ് റിയാക്റ്റൻ്റ് ഈക്വൽ ടു 7 - 11 ഈക്വൽ ടു എന്താണ്? -4 എന്ന് കിട്ടി. അപ്പം ഡെൽറ്റ എന്നിൻ്റെ വാല്യൂ എന്ത് കിട്ടി? -4 എന്ന് കിട്ടി. അപ്പം നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാമല്ലോ. എന്ത് വരും? ഡെൽറ്റ എച്ച് എ മൈനസ് ഡെൽറ്റ യു ഈക്വൽ ടു ഡെൽറ്റ എൻ ആർ ടി. അതിൽ ഡെൽറ്റ എൻ എന്ന് പറയുന്നത് എന്താണ്? -4 ആർ ടി എന്ന് വന്നു. ഓക്കെ, അപ്പോൾ ഡെൽറ്റ എച്ച് എ മൈനസ് ഡെൽറ്റ യു ഈക്വൽ ടു -4 RT എന്ന് വന്നു. ഓക്കെ, -4 RT എന്ന് വന്നു. അപ്പം ഇവിടെ എന്താണ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ എ, ഡിഫറൻസ് ബിറ്റ്വീൻ ഡെൽറ്റ എച്ച് ആൻഡ് ഡെൽറ്റ യു ഈക്വൽ ടു -4 RT. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. ചോദ്യം കാണുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര കൺഫ്യൂസിംഗ് ആയിട്ട് തോന്നാം, ആ ഡെൽറ്റ എച്ചിൻ്റെ ഡെൽറ്റ യുവിൻ്റെ ഡിഫറൻസ് ആണല്ലോ ചോദിച്ചിരിക്കുന്നത്, ക്വസ്റ്റ്യനകത്ത് വേറെ ഒന്നും തന്നിട്ടില്ലല്ലോ, പിന്നെ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? ഇവിടുന്ന് 4 RT 3 RT, ഇവർക്ക് ഈ 4 ഉം 3 ഉം 6 ഉം ഒക്കെ എവിടെ നിന്ന് കിട്ടി എന്നൊക്കെ നമുക്ക് വിചാരിക്കാം. അപ്പോൾ എന്ത് ചെയ്താൽ മതി, ആ ഡെൽറ്റ എച്ചിൻ്റെ ഡെൽറ്റ യുവിൻ്റെയും കൂടെ ഡിഫറൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ ചിന്തിക്കേണ്ടത് എന്താണ്? ഡെൽറ്റ എച്ച് മൈനസ് ഡെൽറ്റ യുവുമായിട്ട് റിലേറ്റ് ചെയ്ത ഏതൊക്കെ ഇക്വേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്, പിന്നെ ആ ഇക്വേഷൻസിനെ റീഅറേഞ്ച് ചെയ്യാൻ നോക്കി. ഇവിടെ ഹെപ്റ്റെയിൻ്റെ കമ്പഷൻ മാത്രമേ ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ളൂ. ഹെപ്റ്റെയിൻ്റെ ഫോർമുല നിങ്ങൾക്കറിയാം, കമ്പഷൻ ആകുമ്പോൾ ഓക്സിജനുമായിട്ടാണ് റിയാക്ട് ചെയ്യുന്നത്, ദെൻ ആ റിയാക്ഷൻ എഴുതിയിട്ട് അതിനെ ബാലൻസ് ചെയ്തിട്ട് വേണം ബാക്കി പ്രോബ്ലം ചെയ്യാൻ എന്നുള്ളത് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ ആണല്ലോ, ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, പിന്നെ 8-ാമത്തെ ചോദ്യം നോക്കാം. വിച്ച് വൺ ഓഫ് ദി ഫോളോയിങ് ഈസ് ആൻ എക്സാമ്പിൾ ഓഫ് എ തെർമോ സെറ്റിംഗ് പോളിമർ? തെർമോ സെറ്റിംഗ് പോളിമറിൻ്റെ എക്സാമ്പിൾ ആണ് ചോദിച്ചിട്ടുള്ളത്. നിയോപ്രീൻ ആണോ, ബ്യൂണ എൻ ആണോ, നൈലോൺ 6-6 ആണോ, ബാക്ലൈറ്റ് ആണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. പോളിമേഴ്സ് അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാ പ്രാവശ്യം ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഏരിയയാണ് പോളിമേഴ്സ്. നമുക്ക് സെറ്റ് ഒരു എക്സാം ലെവലിൽ നിൽക്കുമ്പോഴത്തേന് പോളിമേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ജസ്റ്റ് ഓരോ പോളിമേഴ്സും അതിൻ്റെ കറസ്പോണ്ടിംഗ് ആയിട്ടുള്ള മോണോമേഴ്സ് ഒക്കെ നോക്കി വെച്ചേക്കാം. ദെൻ ടൈപ്സ് ഓഫ് പോളിമേഴ്സ്, അതുപോലെ അഡിഷൻ പോളിമറൈസേഷൻ, കണ്ടൻസേഷൻ പോളിമറൈസേഷൻ, ഈ തെർമോ പ്ലാസ്റ്റിക്സ് ആൻഡ് തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക്സ്, അങ്ങനെ കുറച്ച് നമുക്ക് ബേസിക് ആയിട്ട് സാധാരണ ക്വസ്റ്റ്യൻസ് വരുന്ന കുറച്ച് ഏരിയാസ് ഉണ്ടല്ലോ, ആ ചോദ്യം ആ ഒരു ഏരിയാസ് മാത്രം ഒന്ന് പോളിമർ കെമിസ്ട്രിയിൽ നിങ്ങൾ ഹൈലൈറ്റ് ചെയ്തൊന്ന് നോക്കി വെച്ചിരുന്നാൽ മതി. സെറ്റിൻ്റെ എക്സാം പ്രീവിയസ് ക്വസ്റ്റ്യൻ പർപ്പസ് നിങ്ങൾക്ക് നോക്കിയാലും മനസ്സിലാവും, ആ ഒരു ഏരിയാസിൽ നിന്ന് മാത്രമാണ് പോളിമേഴ്സിൽ നിന്ന് സാധാരണ ക്വസ്റ്റ്യൻസ് കണ്ടുവരുന്നത് കേട്ടോ. അപ്പം വലിയ രീതിയിൽ കോംപ്ലിക്കേറ്റഡ് ആക്കാറില്ല ക്വസ്റ്റ്യൻസ് ഈ ഒരു ഏരിയയിൽ നിന്ന്, നമുക്ക് സിമ്പിളായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വായിച്ചു പോയാൽ മതി, വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ്. എന്തിൻ്റെ എക്സാമ്പിളാണ് ചോദിച്ചിരിക്കുന്നത്? തെർമോസെറ്റിംഗ് പോളിമേഴ്സിൻ്റെ എക്സാമ്പിളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണ് തെർമോ പ്ലാസ്റ്റിക്സും തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്സും? ഓക്കെ, ആ ഒരു ഡിഫറൻസ് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് തെർമോ പ്ലാസ്റ്റിക്സ്. തെർമോ പ്ലാസ്റ്റിക്സ് ആർ ദ പോളിമേഴ്സ് ഇൻ വിച്ച് ദ ഇന്റർമോളിക്കുലർ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ആർ ഇൻ ബിറ്റ്വീൻ ദോസ് ഓഫ് ഇലാസ്റ്റോമേഴ്സ് ആൻഡ് ഫൈബേഴ്സ്. അപ്പോൾ ഇലാസ്റ്റോമേഴ്സിൻ്റെയും ഫൈബേഴ്സിൻ്റെയും ഇടയിൽ എന്താ നമ്മുടെ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ വരുന്ന ഒരു കാറ്റഗറി ഓഫ് പോളിമേഴ്സ് ആണ് എന്ത്? നമ്മുടെ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ്റെ ബേസിസിൽ പോളിമേഴ്സിനെ 4 ക്ലാസിഫൈ ചെയ്തിട്ടുള്ളതാണ്, ഇലാസ്റ്റോമേഴ്സ്, ഫൈബേഴ്സ്, തെർമോ പ്ലാസ്റ്റിക്സ്, തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക്സ്. ഓക്കെ, അതിൽ ഈ ഇലാസ്റ്റോമേഴ്സിൻ്റെയും ഫൈബേഴ്സിൻ്റെയും ഇന്റർമോളിക്കുലർ ഫോഴ്സസിൻ്റെ ഇടയിൽ വരുന്ന ആളുകളാണ് തെർമോ പ്ലാസ്റ്റിക്സ് എന്ന് പറയുന്നത്, തെർമോ പ്ലാസ്റ്റിക് പോളിമേഴ്സ് എന്ന് പറയുന്നത്. ദേ ആർ നെയ്തർ വെരി സ്ട്രോങ് നോർ വെരി വീക്ക് ആൻഡ് ഹാസ് നോ ക്രോസ് ലിങ്ക്സ് ബിറ്റ്വീൻ ദി ചെയിൻസ്. അവർ അത്രത്തോളം അങ്ങ് സ്ട്രോങ്ങും അല്ല, അത്രത്തോളം അങ്ങ് സോഫ്റ്റും അല്ല, ഒരു ഇൻ ബിറ്റ്വീൻ റേഞ്ചിലാണ് നമ്മുടെ തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്സിൻ്റെ ഒരു സ്ട്രെങ്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ ദീസ് ആർ ദ ലീനിയർ ഓർ സ്ലൈറ്റ്ലി ബ്രാഞ്ച്ഡ് ലോങ് ചെയിൻ പോളിമർ വിച്ച് ഈസ് കേപ്പബിൾ ഓഫ്
സോഫ്റ്റനിങ് ഓൺ ഹീറ്റിംഗ് ആൻഡ് ഹാർഡനിങ് ഓൺ കൂളിംഗ്. അപ്പോൾ ഇവർക്ക് എന്താ എന്തിനുള്ള കേപ്പബിലിറ്റി ഉണ്ട്? നമ്മളിപ്പോൾ ഇവർക്ക് ഇടയിൽ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ക്രോസ് ലിങ്കിങ് ഇല്ല. ഓക്കെ, നമ്മളിപ്പോൾ ഹീറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവർക്കിടയിൽ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ക്രോസ് ലിങ്കിങ് ഫോം ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ ഹീറ്റ് ചെയ്യുന്ന സമയത്ത് അവർ ഹാർഡൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് കൂൾ ചെയ്യുന്ന സമയത്ത് അത് വീണ്ടും സോഫ്റ്റൻ ചെയ്യുന്നു. അപ്പോൾ ഹാർഡൻ ചെയ്ത് കഴിഞ്ഞാൽ അത് പെർമനൻ്റ് ആയിട്ട് ഹാർഡൻ ആവുകയല്ല, അത് നമ്മൾ വീണ്ടും എന്താണ് സോഫ്റ്റൻ ചെയ്യാം, ഹാർഡൻ ചെയ്യാം. അത് നമുക്ക് പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ചേഞ്ച് അല്ല നടക്കുന്നത്. നമുക്ക് റിപ്പീറ്റഡ്ലി ഹാർഡൻ ചെയ്യാൻ പറ്റും, അതുപോലെ സോഫ്റ്റൻ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് എന്താ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ക്രോസ് ലിങ്കിങ് തെർമോ പ്ലാസ്റ്റിക് പോളിമേഴ്സിൻ്റെ ഇടയിൽ ഫോം ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ എക്സാമ്പിൾസ് നോക്കിക്കേ, പോളിത്തീൻ ഉണ്ട്, പോളിസ്റ്റൈറീൻ ഉണ്ട്, പോളി വിനൈൽ ക്ലോറൈഡ് ഉണ്ട്. ഇതെല്ലാം ഏതിൻ്റെ എക്സാമ്പിളാണ്? തെർമോ പ്ലാസ്റ്റിക് പോളിമേഴ്സിൻ്റെ എക്സാമ്പിൾസ് ആണ് കേട്ടോ. ഇനി രണ്ടാമത്തെ കാറ്റഗറിയാണ് എന്ത്? തെർമോ സെറ്റിംഗ് പോളിമേഴ്സ്. തെർമോ സെറ്റിംഗ് പോളിമേഴ്സ് ആകുമ്പോഴത്തേന് എന്താണ്? ആ ഇവർക്കിടയിൽ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ഒരു ക്രോസ് ലിങ്കിങ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വൺസ് ഇവരെ ഹാർഡൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അവരെ റിവേഴ്സ് ചെയ്ത് സോഫ്റ്റൻ ചെയ്യാനായിട്ട് പറ്റത്തില്ല. പെർമനൻ്റ് ആയിട്ട് അത് ഹാർഡൻ ചെയ്യാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. അങ്ങനെയുള്ളവരെയാണ് തെർമോ സെറ്റിംഗ് പോളിമേഴ്സ് എന്ന് പറയുന്നത്. തെർമോ സെറ്റിംഗ് പോളിമേഴ്സിൻ്റെ കേസിലുള്ള എക്സാമ്പിൾസ് നോക്കിക്കേ, ബാക്ക്ലൈറ്റ് ഉണ്ട്, യൂറിയ ഫോർമാൽഡിഹൈഡ് റെസിൻസ് ഉണ്ട്. ഇതെല്ലാം എന്തിൻ്റെ എക്സാമ്പിൾസ് ആണ്? തെർമോ സെറ്റിംഗ് പോളിമേഴ്സിൻ്റെ എക്സാമ്പിളാണ്. അപ്പം തന്നിട്ടുള്ളതിൽ നിയോപ്രീൻ, ബ്യൂണയൻ, നൈലോൺ 6, 6, ബാക്ക്ലൈറ്റ്, ഇതിൽ ഏതാണ് തെർമോ സെറ്റിംഗ് പോളിമേഴ്സിൽ വരുന്നത്? ഓപ്ഷൻ ഡി, ബാക്ക്ലൈറ്റ്. ഓക്കെ, ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. നമ്മൾ 9-ാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഇനി ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ചോദ്യം നോക്കുക, ഐഡൻറ്റിഫൈ ദി ട്രൂ സ്റ്റേറ്റ്മെൻറ്റ്. ഇപ്പോൾ ഇവിടെ 4 സ്റ്റേറ്റ്മെൻറ്റ്സ് തന്നിട്ടുണ്ട്, ഇതിൽ ഏതൊക്കെ സ്റ്റേറ്റ്മെൻറ്റ്സ് കറക്റ്റ് ആണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. 1-ാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കുക, LuOH thrice is the least basic among the hydroxides of the lanthanides. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ് നോക്കുക, U2+ is a good reducing agent in solution. And options, third സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത് lanthanides have higher density. And fourth പറയുന്നത് Zirium-4+ can act as a reducing agent in the സൊല്യൂഷൻസ്. ഇതിൽ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സുകൾ തിരഞ്ഞെടുക്കാനായിട്ടാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ. അപ്പോൾ ലാന്തനൈറ്റ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ കേട്ട് പരിചയമുള്ള കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സും കൂടിയാണ് അല്ലേ. അപ്പം നമുക്ക് ജസ്റ്റ് ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കാം. നോക്കിക്കേ, ഫസ്റ്റ് പോയിന്റ് നോക്കാം, ഓൺ മൂവിങ് ഫ്രം ലെഫ്റ്റ് ടു റൈറ്റ് ഇൻ ദ ലാന്തനോയിഡ് സീരീസ് ദ സൈസ് ഓഫ് ദി എലമെൻറ്റ്സ് ഡിക്രീസസ് ദെബൈ ഇൻക്രീസിംഗ് ദി പോളറൈസിംഗ് പവർ ഓഫ് ദി കാറ്റിയോൺ and hence the basicity of the lanthanoid hydroxide decreases. So lutetium hydroxide is the least basic among the hydroxides of the lanthanides. Appo nokike lanthanides inde case la nammal left to right move cheyina samayath, adayith ill endanam lutetium nammal move cheyina samayath size of the element in endu sambhavikkana, aa left to right povaana period la left to right povumbodhene namak ariyam size endu idondirikkana decrease idondirikkana alle, and decreases thereby increasing the polarizing power of the cation. appo ivarude size korayunu adinanusarichittu ivarude polarizing power endu idondirikkana polarizing power koodikondirikkana alle. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ അപ്പോൾ സൈസ് കുറയുകയും പോളറൈസിങ് പവർ ഇൻക്രീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ബേസിക് ക്യാരക്ടറിന് എന്ത് സംഭവിക്കും ജനറലി? ആ പോളറൈസിങ് പവർ ഇൻക്രീസ് ചെയ്യുമ്പോഴത്തേന് ജനറലി അവരുടെ ബേസിസിറ്റി ഇൻക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലേ. അങ്ങനെ നോക്കുകയാണ്, സോറി, ബേസിസിറ്റി ഡിക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത് ലന്താനം ഹൈഡ്രോക്സൈഡ്സിൻ്റെ കേസിൽ അല്ലെ. ലാന്തനൈഡ് ഹൈഡ്രോക്സൈഡ്സിൻ്റെ കേസിൽ ജനറലി അവരുടെ സൈസ് കുറയുകയും അവരുടെ പോളറൈസിങ് പവർ ഇൻക്രീസ് ചെയ്യുകയും ചെയ്യുന്നതിനനുസരിച്ചിട്ട് ലന്താനം ഹൈഡ്രോക്സൈഡ്സിൻ്റെ എന്താ അവരുടെ ബേസിസിറ്റി ജനറലി ഡിക്രീസ് ചെയ്ത് വരികയാണ് ചെയ്യുന്നത്. ഓക്കെ, ലെഫ്റ്റ് ടു റൈറ്റ് പോകുന്നതിനനുസരിച്ചിട്ട് അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ബേസിസിറ്റി ഏറ്റവും കൂടുതൽ ലന്താനം ഹൈഡ്രോക്സൈഡ്സിനായിരിക്കും, അതുപോലെ തന്നെ ഏറ്റവും ലീസ്റ്റ് ബേസിസിറ്റി ഉള്ളത് ലുട്ടീഷ്യം ഹൈഡ്രോക്സൈഡ് ആയിരിക്കും കേട്ടോ. ലുട്ടീഷ്യം ഹൈഡ്രോക്സൈഡ് ആയിരിക്കും ഏറ്റവും ബേസിസിറ്റി കുറഞ്ഞത്. ഓക്കെ, അപ്പം ലാന്തനൈഡ് സീരീസിൽ അവരുടെ കറസ്പോണ്ടിങ് ഹൈഡ്രോക്സൈഡ്സ് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ലുട്ടീഷ്യം ഹൈഡ്രോക്സൈഡ് ആണ് ഏറ്റവും ലീസ്റ്റ് ബേസിക് ആയിട്ടുള്ളത്. 1-ാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിക്കേ, ലുട്ടീഷ്യം ഹൈഡ്രോക്സൈഡ് ഈസ് ദ ലീസ്റ്റ് ബേസിക് എമംഗ് ദ ഹൈഡ്രോക്സൈഡ്സ് ഓഫ് ലാന്തനോയിഡ്സ്. അപ്പോൾ 1-ാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റ് ആണ് എന്ന് മനസ്സിലായി. ഇനി 2-ാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിക്കേ, ദ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ ഓഫ് U2+ 4F7 6S2 ഓൺ ഓക്സിഡേഷൻ ദ ഇവല്യൂഷൻ ഓഫ് ദി ഇലക്ട്രോൺസ് ടേക്സ് പ്ലേസ്. Hence, after the removal of 2 electrons, it achieves the stable half-filled electronic configuration acting as a strong reducing agent. അപ്പോൾ U2+ യൂറോപ്യത്തിൻ്റെ കേസിൽ +2 ഓക്സിഡേഷൻ സ്റ്റേറ്റിൽ അവരുടെ കോൺഫിഗറേഷൻ എങ്ങനെയാണ് വരിക? 4F5 6S0 എന്നാണ് വരുന്നത്. അതായത് അവരുടെ കോൺഫിഗറേഷൻ എന്ന് പറഞ്ഞാൽ എക്സാക്ട്ലി ഹാഫ് ഫിൽഡ് കോൺഫിഗറേഷനിലോട്ട് മാറും. ഓക്കെ, എക്സാക്ട്ലി ഹാഫ് ഫിൽഡ് കോൺഫിഗറേഷൻ അറ്റെയിൻ ചെയ്യുന്നത് വഴി അവർ എന്താണ് ഒരു സ്റ്റേബിൾ കോൺഫിഗറേഷനിലോട്ട് എത്തുന്നു. ആൻഡ് ദേ ആക്ട് ആസ് എ സ്ട്രോങ് റെഡ്യൂസിങ് ഏജൻറ്റ്. അതുപോലെ തന്നെ ഒരു സ്ട്രോങ് റെഡ്യൂസിങ് ഏജൻ്റ് ആയിട്ട് ആക്ട് ചെയ്യാനായിട്ട് കേപ്പബിലിറ്റി ഉള്ളവരാണ് ആര്? U2+ എന്ന് പറയുന്നത് അല്ലേ. ഓക്കെ, അപ്പോൾ സ്ട്രോങ് റെഡ്യൂസിങ് ഏജൻ്റ് ആയിട്ട്
ആക്ട് ചെയ്യുന്നു. ആരാ? യു ടു പ്ലസ് എന്ന് പറയുന്നത്. അപ്പോൾ അതും കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. യു ടു പ്ലസ് ഈസ് എ ഗുഡ് റെഡ്യൂസിങ് ഏജന്റ് ഇൻ സൊല്യൂഷൻ. അതും കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. ദെൻ ദ ലാന്റനേറ്റ്സ് ഹാവ് എ ഹൈ അറ്റോമിക് നമ്പർ ആസ് വെൽ ആസ് അറ്റോമിക് മാസ്. ദ ലുട്ടീഷ്യം, ദ ലാസ്റ്റ് മെമ്പർ ഓഫ് ദി ലാന്റനൈറ്റ് സീരീസ്, ഈസ് ദ ഡെൻസിറ്റി ഡെൻസസ്റ്റ് ലാന്റനൈഡ് വിത്ത് ദി ഹൈസ്റ്റ് മെൽട്ടിംഗ് പോയിന്റ്. ലാന്റനൈറ്റ്സിന് പൊതുവേ നമുക്കറിയാം അറ്റോമിക് നമ്പർ കൂടുതലാണ്, അതുപോലെ തന്നെ എന്താണ് അറ്റോമിക് മാസും അത്യാവശ്യം കൂടുതലുള്ള ആളുകളാണ് ലാന്റനൈറ്റ്സിനകത്ത് ഇൻവോൾവ് ചെയ്യുന്നത് അല്ലേ. അപ്പൊ ലുട്ടീഷ്യം, ലാന്റനൈറ്റ് സീരീസിലെ ഏറ്റവും ലാസ്റ്റ് മെമ്പർ ആയിട്ടുള്ള ലുട്ടീഷ്യം എന്ന് പറയുന്നത് ഏറ്റവും ഡെൻസസ്റ്റ് ആയിട്ടുള്ള ലാന്റനൈഡ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ലുട്ടീഷ്യം ആണ്. അതുപോലെ തന്നെ മെൽട്ടിംഗ് പോയിന്റും ഏറ്റവും കൂടുതലുള്ള ലാന്റനൈഡിന്റെ കാറ്റഗറിയിൽ വരുന്നതാണ് ലുട്ടീഷ്യം, കേട്ടോ. അപ്പൊ ജനറലി അറ്റോമിക് നമ്പർ കൂടുതലാണ്, അറ്റോമിക് മാസ് കൂടുതലാണ്, ഡെൻസിറ്റീസും നല്ല കൂടുതലായിട്ടുള്ള ആളുകളാണ് ആര്? ലാന്റനൈഡ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ദെൻ സിറിയം ഫോർ പ്ലസ് എന്ന് പറഞ്ഞാല് ഗുഡ് റെഡ്യൂസിങ് ഏജന്റ് എന്നാണ് നമ്മുടെ ഓപ്ഷനിൽ തന്നിട്ടുള്ളത് അല്ലെ. ഗുഡ് റെഡ്യൂസിങ് ഏജന്റ് എന്നാണ് നമുക്ക് തന്നിട്ടുള്ളത്. പക്ഷേ സിറിയം ഫോർ പ്ലസ് ഈസ് നോട്ട് എ ഗുഡ് റെഡ്യൂസിങ് ഏജന്റ്, ബട്ട് ഇറ്റ് ഈസ് എ ഗുഡ് ഓക്സിഡൈസിങ് ഏജന്റ്, കേട്ടോ. സിറിയം ഫോർ പ്ലസ് എന്ന് പറയുന്നത് ഒരു ഗുഡ് ഓക്സിഡൈസിങ് ഏജന്റ് ആണ്. സെമേറിയം ടു പ്ലസ് ആണ് ഒരു ഗുഡ് റെഡ്യൂസിങ് ഏജന്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നത്. അപ്പൊ തന്നിട്ടുള്ളതിൽ നമ്മൾ നോക്കിയപ്പോഴത്തേന് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്, കാരണം ലെഫ്റ്റ് ടു റൈറ്റ് പോകുന്നതിനനുസരിച്ചിട്ട് ലാന്റനൈഡ് ഹൈഡ്രോക്സൈഡ്സിന്റെ ബേസിസിറ്റി എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഡിക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ലുട്ടീഷ്യ ഹൈഡ്രോക്സൈഡിനായിരിക്കും ഏറ്റവും ലീസ്റ്റ് ബേസിക് ആയിട്ടുള്ളത്. അത് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. രണ്ടാമത്തെ നോക്കിയപ്പോഴത്തേന് യൂറോപ്യം ടു പ്ലസ് എന്ന് പറയുന്നത് ഗുഡ് റെഡ്യൂസിങ് ഏജന്റ് ആയിട്ട് നമ്മൾ കണ്ടു. യൂറോപ്യം ടു പ്ലസ് എന്ന് പറയുന്ന ഒരു സ്റ്റേബിൾ കോൺഫിഗറേഷൻ ആണ് അറ്റൈൻ ചെയ്യുന്നത്, അതുപോലെ തന്നെ ഒരു റെഡ്യൂസിങ് പ്രോപ്പർട്ടി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അതും കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. ദെൻ ലാന്റനൈഡ്സിന് പൊതുവെ ഹയർ അറ്റോമിക് നമ്പർ അറ്റോമിക് മാസമാണ്, അതുപോലെ തന്നെ ഹയർ ഡെൻസിറ്റീസും ഫോളോ ചെയ്യുന്ന ആളുകളാണ്, അതും ശരിയാണ്. ദെൻ സിറിയം ഫോർ പ്ലസ് വന്നപ്പോഴത്തേന് സിറിയം ഫോർ പ്ലസ് ഈസ് നോട്ട് എ ഗുഡ് ഓക്സിഡൈസ് റെഡ്യൂസിങ് ഏജന്റ്, പക്ഷേ അവരാരാണ്? ഗുഡ് ഓക്സിഡൈസിങ് ഏജന്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നവരാണ് സിറിയം ഫോർ പ്ലസ്. ഗുഡ് റെഡ്യൂസിങ് ഏജന്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നവർ സെമേറിയം ടു പ്ലസ് ആണ്, കേട്ടോ. അപ്പൊ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ്സ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? 1, 2, and 3 അല്ലെ. ഒന്നും രണ്ടും മൂന്നും ആണ് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ്, നാലാമത്തെ റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. സോ ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത്, കേട്ടോ. ഓപ്ഷൻ ബി ഇസ് ദി കറക്റ്റ് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. അപ്പൊ പത്താമത്തെ ചോദ്യം നോക്കുക. വിച്ച് ഓഫ് ദി ഫോളോയിങ് ഈസ് എ ലൂണാർ കാസ്റ്റിക്. അപ്പൊ ലൂണാർ കാസ്റ്റിക് എന്നറിയപ്പെടുന്നത് ഈ തന്നിട്ടുള്ളതിൽ ഏത് കോമ്പൗണ്ടിനെയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. CuCl2 ആണോ, Cu2I2 ആണോ, HG2Cl2 ആണോ, അതുപോലെ AgNO3 ആണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്, കേട്ടോ. CuCl2, Cu2I2 ആണേ, Cu2I2, HG2Cl2 ആൻഡ് AgNO3. ഇതിൽ ഏതിനെയാണ് ലൂണാർ കാസ്റ്റിക് എന്നറിയപ്പെടുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നോക്കിക്കേ, AgNO3 ഇസ് നോൺ എസ് ദ ലൂണാർ കാസ്റ്റിക്. ദ സിൽവർ നൈട്രേറ്റ് എസ്പെഷ്യലി വെൻ ഫ്യൂസ്ഡ് ആൻഡ് മോൾഡഡ് ഇൻ ടു സ്റ്റിക്സ് ഓർ സ്മോൾ കോൺസ് ഫോർ ദ യൂസ് ആസ് കാസ്റ്റിക് ഈസ് നോൺ എസ് ദ ലൂണാർ കാസ്റ്റിക്. അപ്പൊ ജനറലി AgNO3 നമ്മൾ ഫ്യൂസ് ചെയ്ത് അതിനെ മോൾഡ് ചെയ്ത് സ്റ്റിക്സ് രൂപത്തിലാക്കി എടുക്കുന്നതിനെയാണ് എന്തെന്ന് പറയുക, ലൂണാർ കാസ്റ്റിക്സ് എന്ന് പറയുന്നത്, കേട്ടോ. ഓർത്ത് വെച്ചിക്ക, AgNO3 ആണ് ലൂണാർ കാസ്റ്റിക്സ് എന്നറിയപ്പെടുന്നത്. ദെൻ അതുപോലെ തന്നെ ജസ്റ്റ് കുറച്ച് നമ്മൾ കോമൺ ആയിട്ട് കേൾക്കുന്ന കുറച്ച് പേരുകൾ, അതും കൂടെ ജസ്റ്റ് കോമൺ ആണ്, ഫെമിലിയർ ആയിട്ടുള്ള പേരുകൾ തന്നെയാണ്. സോഡിയം ഹൈഡ്രോക്സൈഡ് എന്ന് പറയുന്നത് എന്താണ്? കാസ്റ്റിക്സോടെയാണ്. അതുപോലെ HClനെ അറിയപ്പെടുന്ന വേറൊരു പേരാണ് മ്യൂറിയാറ്റിക് ആസിഡ്. പിന്നെ അതുപോലെ തന്നെ കാൽഷ്യം ഓക്സൈഡിനെ അറിയപ്പെടുന്ന വേറൊരു പേരാണ് ലൈം ഓക്സൈഡ് അല്ലെ, ലൈമ്. ഓക്കെ, അപ്പൊ അതൊക്കെ കോമൺ ആയിട്ട് നമ്മൾ എപ്പോഴും കേൾക്കുന്ന കുറച്ച് ഫെമിലിയർ ആയിട്ടുള്ള പേരുകളാണ്, ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തു എന്നുള്ളൂ, കേട്ടോ. എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. അപ്പൊ ഇത് ഓർത്ത് വെച്ചിരിക്കുക, ലൂണാർ കാസ്റ്റിക് എന്നറിയപ്പെടുന്നത് AgNO3 ആണ്, കേട്ടോ. ഓക്കെ, അപ്പൊ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ 11-ാമത്തെ ചോദ്യം നോക്കുക. ദി കോംപ്ലക്സ് ഷോയിങ് എ സ്പിനോളി മാഗ്നറ്റിക് മൊമെന്റ് ഓഫ് 2.82 ബോർ മാഗ്നറ്റോൺ ഈസ്. അപ്പൊ ഇവിടെ നാല് കോംപ്ലക്സ് തന്നിട്ടുണ്ട്. NiCO4, NiCl4-, NiPbH3 4 times, NiCN4-. അപ്പൊ നാല് പേര് തന്നിട്ടുണ്ട്. അപ്പൊ ഇതില് സ്പിന്നൊള്ളി മാഗ്നറ്റിക് മൊമെന്റ് 2.82 വരുന്നത് ആർക്കാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, സ്പിന്നൊള്ളി മാഗ്നറ്റിക് മൊമെന്റ് 2.82 വരുന്നത് ആർക്കാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. തന്നിട്ടുള്ള നാല് ഓപ്ഷൻസും നിക്കലിന്റെ കോംപ്ലക്സസ് തന്നെയാണ്. ആദ്യത്തെ കേസിൽ നിക്കൽ സീറോ ഓക്സിഡേഷൻ സ്റ്റേറ്റിലാണ്, രണ്ടാമത്തെ കേസിൽ പ്ലസ് ടു ഓക്സിഡേഷൻ സ്റ്റേറ്റില്, ദെൻ അടുത്തതിൽ സീറോ ഓക്സിഡേഷൻ സ്റ്റേറ്റ്, ദെൻ ഫൈനലിൽ പ്ലസ് ടു ഓക്സിഡേഷൻ സ്റ്റേറ്റ്. ഓക്കെ, ദെൻ കൂടെ വന്നിട്ടുള്ള ലിഗാൻസിലാണ് വ്യത്യാസം വന്നിട്ടുള്ളത്. CO, Cl, PbH3, Cn, നാല് ഡിഫറെൻ്റ് ലിഗാൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ആരുടെ കേസിൽ നമ്മൾ കാൽക്കുലേഷൻ ചെയ്യുന്ന സമയത്താണ് നമുക്ക് 2.82 ബോർ മാഗ്നറ്റോൺ എന്ന് പറയുന്ന വാല്യൂവിൽ സ്പിന്നൊളി മാഗ്നറ്റിക് മൊമെന്റ് കിട്ടുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇവിടെ NiCl
സി എൽ ഫോർ ടു മൈനസിൻ്റെ കേസ് എടുത്താൽ നിക്കലിൻ പ്ലസ് ടു ഓക്സിഡേഷൻ സ്റ്റേറ്റിലാണ് എക്സിസ്റ്റ് ചെയ്യുന്നത് അല്ലേ. നിക്കലിൻ പ്ലസ് ടു ഓക്സിഡേഷൻ സ്റ്റേറ്റ്. ഇപ്പം നിക്കലിൻ്റെ കോൺഫിഗറേഷൻ 3D8 4S2 എന്നാണ്, പക്ഷേ ഇവിടെ പ്ലസ് ടു ഓക്സിഡേഷൻ സ്റ്റേറ്റ് ആയതുകൊണ്ട് 3D8 4S0 എന്ന് വരും അല്ലേ. അപ്പം നമ്മൾ ഇവിടെ 3D 4S 4P ഇലക്ട്രോൺസിനെ നമ്മൾ ഫില്ല് ചെയ്യുന്ന സമയത്ത് നോക്കിക്കേ, 3D ടോട്ടലി എത്ര ഇലക്ട്രോൺസ് ഉണ്ട്? 8 ഇലക്ട്രോൺസ് ഉണ്ട് അല്ലേ. അപ്പം 8 ഇലക്ട്രോൺസിനെ നമുക്ക് എങ്ങനെ ഫില്ല് ചെയ്യാം? 1, 2, 3, 4, 5, 6, 7, 8 ഇങ്ങനെ ഫില്ല് ചെയ്യാം അല്ലേ. ഇനി നമുക്ക് ഡൗട്ട് വരാം, ഇവിടെ ഈ ഇലക്ട്രോൺസ് പെയറിങ് നടക്കുമോ പെയറിങ് നടക്കത്തില്ലയോ എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ ഇവിടെ കൂടെ നിൽക്കുന്ന ആരെ കൺസിഡർ ചെയ്യണം? ലിഗാൻഡിനെ കൺസിഡർ ചെയ്യണം. ലിഗാൻഡ് എന്ന് പറയുന്നത് ക്ലോറിനാണ്. ക്ലോറിൻ എന്ന് പറയുന്നത് ഒരു വീക്ക് ഫീൽഡ് ലിഗാൻഡാണ്. വീക്ക് ഫീൽഡ് ലിഗാൻഡ് പെയറിങ് സാധ്യമാക്കുമോ? ഇല്ല. അപ്പോൾ വീക്ക് ഫീൽഡ് ലിഗാൻഡ് ആയതുകൊണ്ട് തന്നെ ഇവിടെ നോ പെയറിങ്, പെയറിങ് നടക്കത്തില്ല. ഓക്കെ, അപ്പോൾ പെയറിങ് നടക്കാത്തത് കൊണ്ട് തന്നെ ഇവിടുത്തെ നമ്പർ ഓഫ് അൺപെയർഡ് ഇലക്ട്രോൺസ് എത്രയാണ്? 2 ആണ്. നമ്പർ ഓഫ് അൺപെയർഡ് ഇലക്ട്രോൺസ് എന്ന് പറയുന്നത് 2 ആണ്. പക്ഷേ ബാക്കി കേസസിൽ നോക്കിക്കേ, സി ഒ ആയിക്കോട്ടെ, PPH3 ആയിക്കോട്ടെ, CN ആയിക്കോട്ടെ, ഇവിടെ എല്ലായിടത്തും സ്ട്രോങ് ഫീൽഡ് ലിഗാൻസ് ആയതുകൊണ്ട് തന്നെ അവിടെ എല്ലായിടവും എന്ത് നടക്കും? പെയറിങ് നടക്കും. പെയറിങ് നടന്നു കഴിഞ്ഞാൽ നമ്പർ ഓഫ് അൺപെയർഡ് ഇലക്ട്രോൺസ് എത്രയായി പോവും ബാക്കിയുള്ളവരുടെ കേസിൽ? ബാക്കിയുള്ളവരുടെ കേസിൽ നമ്പർ ഓഫ് അൺപെയർഡ് ഇലക്ട്രോൺസ് 0 ആയിട്ട് പോകും. കാരണം അവർ സ്ട്രോങ് ഫീൽഡ് ലിഗാൻഡാണ്. സോ അവർ പെയറിങ്ങിന് കാരണമാകുന്നുണ്ട്. അങ്ങനെ പെയറിങ് നടക്കുമ്പോഴത്തേന് ഈ 2 ഇലക്ട്രോൺസ് കൂടെ പെയർ ചെയ്ത് കഴിയുമ്പോഴത്തേന് അൺപെയർഡ് ഇലക്ട്രോൺസിൻ്റെ എണ്ണം 0 ആയിട്ട് മാറും. പക്ഷേ നമ്മുടെ ക്ലോറിൻ എന്ന് പറയുന്നത് ഒരു വീക്ക് ഫീൽഡ് ലിഗാൻഡ് ആയതുകൊണ്ട് തന്നെ അവരുടെ കേസിൽ പെയറിങ് നടക്കത്തില്ല. അൺപെയർഡ് ആയിട്ടേ ഇലക്ട്രോൺസ് റിമൈൻ ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്പർ ഓഫ് അൺപെയർഡ് ഇലക്ട്രോൺസ് ഈക്വൽ ടു 2 എന്ന് കിട്ടി. ഇനി നമുക്കറിയാം സ്പിന്നുള്ളി മാഗ്നറ്റിക് മൊമെൻറ്റ് കണ്ടുപിടിക്കാനായിട്ടുള്ള ഇക്വേഷൻ റൂട്ട് ഓഫ് n × n+2 ആണ് അല്ലേ. റൂട്ട് ഓഫ് n × n+2 ആണ്. അപ്പോൾ ചെയ്തു നോക്കാം. ഇവിടെ എന്നിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് എത്രയാണ്? 2 × n+2 എന്ന് പറയുന്നത് എത്രയാണ്? 4 അല്ലേ. അപ്പോൾ 2 × 4 എന്ന് വന്നു, വിച്ച് ഈസ് ഈക്വൽ ടു എത്രയാണ്? റൂട്ട് 8. റൂട്ട് 8 എന്ന് പറയുമ്പോഴത്തേന് നമ്മൾ ചെയ്യുമ്പോൾ ഏകദേശം 2.82 റേഞ്ചിൽ ആൻസർ വരുന്നുണ്ട് അല്ലേ. അപ്പോൾ ആരുടെ കേസിൽ നമ്മൾ സ്പിന്നുള്ളി മാഗ്നറ്റിക് മൊമെൻറ്റ് കാൽക്കുലേറ്റ് ചെയ്തപ്പോഴാണ് നമുക്ക് 2.82 ബോർ മാഗ്നറ്റോണിൻ്റെ റേഞ്ചിൽ വാല്യൂ വന്നിട്ടുള്ളത്? ആ ഓപ്ഷൻ ബി, NiCl4 2- കേസിൽ നമ്മൾ മാഗ്നറ്റിക് മൊമെൻറ്റ് കണ്ടുപിടിച്ച സമയത്താണ് ചോദ്യത്തിൽ തന്നിരിക്കുന്നത് പോലെ 2.82 ബോർ മാഗ്നറ്റോൺ നമുക്ക് ആൻസറായിട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഏതാണ്? ആ ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത 12-ാമത് ചോദ്യം നോക്കാം. വിച്ച് ഓഫ് ദി ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റ് ഈസ് നോട്ട് കറക്റ്റ്? അപ്പോൾ ഇവിടെ 4 സ്റ്റേറ്റ്മെൻറ്റ്സ് തന്നിട്ടുണ്ട്. ഇതിൽ കറക്റ്റ് അല്ലാത്ത സ്റ്റേറ്റ്മെൻറ്റ് ഏത്, റോങ് സ്റ്റേറ്റ്മെൻറ്റ് ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം ഓപ്ഷൻസ് നോക്കുക. ദ ഹയർ ദി ചാർജ് ഡെൻസിറ്റി ഓൺ ദി സെൻട്രൽ അയോൺ, ദ ഗ്രേറ്റർ ഈസ് ദി സ്റ്റെബിലിറ്റി ഓഫ് ദി കോംപ്ലക്സ്. ഒന്നാമത്തെ ഓപ്ഷനിൽ പറയുന്നത് എന്താണ്? ചാർജ് ഡെൻസിറ്റി കൂടുന്നതിനനുസരിച്ചിട്ട് കോംപ്ലക്സിൻ്റെ സ്റ്റെബിലിറ്റിക്ക് എന്ത് സംഭവിക്കുമെന്ന് എന്നാണ് പറഞ്ഞേക്കുന്നത്? കൂടും, ഗ്രേറ്റർ ദ സ്റ്റെബിലിറ്റി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത് നോക്കുക. കീലേറ്റിംഗ് ലിഗാൻസ് ഫോം മോർ സ്റ്റേബിൾ കോംപ്ലക്സസ് ആസ് കമ്പയർഡ് ടു ദി മോണോഡൈനേറ്റ് ലിഗാൻസ്. എന്താ, മോണോഡൈനേറ്റ് ലിഗാൻസിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേന് കീലേറ്റിംഗ് ലിഗാൻസിനാണ് കുറച്ചും കൂടെ സ്റ്റെബിലിറ്റി പ്രൊവൈഡ് ചെയ്യാനായിട്ട് കേപ്പബിലിറ്റി ഉള്ളത്. അടുത്ത് നോക്കുക. ദ ഹയർ ദി ഓക്സിഡേഷൻ സ്റ്റേറ്റ് ഓഫ് ദി മെറ്റൽ, ദ മോർ സ്റ്റേബിൾ ഈസ് ദി കോംപ്ലക്സ്. മെറ്റലിൻ്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് കൂടുന്നതിനനുസരിച്ചിട്ട് അവിടെ സ്റ്റെബിലിറ്റി എന്ത് ചെയ്യും എന്നാണ് പറഞ്ഞേക്കുന്നത്? ഇൻക്രീസ് ചെയ്യും. ആൻഡ് ഫൈനലി ദ സയനോ ആൻഡ് അമൈൻ കോംപ്ലക്സസ് ആർ ലെസ് സ്റ്റേബിൾ ദാൻ ദോസ് ഫോംഡ് ബൈ ഹാലൈഡ് അയോൺസ്. ഹാലൈഡ് അയോൺസ് വെച്ചിട്ട് ഫോം ചെയ്യുന്ന കോംപ്ലക്സസിനെക്കാട്ടിൽ ലെസ് സ്റ്റേബിൾ ആണ് സയനോ ലിഗാൻസോ അമൈൻ, അല്ലെങ്കിൽ സയനോ അമൈൻ കോംപ്ലക്സസ് ഒക്കെ ജനറലി ഹാലൈഡ് അയോൺ വെച്ചിട്ട് ഫോം ചെയ്യുന്ന കോംപ്ലക്സസിനെക്കാട്ടിൽ ലെസ് സ്റ്റേബിൾ ആണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇതിലേതൊക്കെയാണ് കറക്റ്റ് ആയിട്ട് വരുന്ന സ്റ്റേറ്റ്മെന്റ്സ് എന്ന്. ഓക്കെ നോക്കി, വെൻ ദ മെറ്റൽ കാറ്റയോൺസ് ആൻഡ് ദ മെറ്റൽസ് ആർ പ്രസന്റ് ഇൻ ദ ഹയർ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ദെൻ ദേ ഫോം കോംപ്ലക്സസ് വിച്ച് ആർ സ്റ്റേബിൾ ആസ് കമ്പയർഡ് ടു ദാറ്റ് വെൻ ദേ ആർ പ്രസന്റ് ഇൻ ദി ലോവർ ഓക്സിഡേഷൻ സ്റ്റേറ്റ്. അപ്പം ഒരു കോംപ്ലക്സിൻ്റെ സ്റ്റെബിലിറ്റി എഫക്ട് ചെയ്യുന്ന ഒന്നാമത്തെ ഫാക്ടറാണ് എന്ത്? ഓക്സിഡേഷൻ സ്റ്റേറ്റ്. ഹയർ ദി ഓക്സിഡേഷൻ സ്റ്റേറ്റ് ഓഫ് ദി മെറ്റൽ, ഹയർ വിൽ ബി ദി
സ്റ്റെബിലിറ്റി ഓഫ് ദി കോംപ്ലക്സ്. ഇപ്പം അയണ് ഒരു കോംപ്ലക്സിനകത്ത് പ്ലസ് ടു ഓക്സിഡേഷൻ സ്റ്റേറ്റിലാണ് നിൽക്കുന്നത്, മറ്റൊരു കോംപ്ലക്സിനകത്ത് അയൺ പ്ലസ് ത്രീ ഓക്സിഡേഷൻ സ്റ്റേറ്റിലാണ് എക്സിസ്റ്റ് ചെയ്യുന്നതെന്ന് കരുത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് കോംപ്ലക്സിനെയും കമ്പയർ ചെയ്യുമ്പോഴത്തേന് പ്ലസ് ത്രീ ഓക്സിഡേഷൻ സ്റ്റേറ്റിൽ അയൺ ഏത് കോംപ്ലക്സിലാണോ എക്സിസ്റ്റ് ചെയ്യുന്നത് അതായിരിക്കും കമ്പാരിറ്റീവ്ലി പ്ലസ് ടു ഓക്സിഡേഷൻ സ്റ്റേറ്റിൽ എക്സിസ്റ്റ് ചെയ്യുന്നതിനെക്കാട്ടിൽ സ്റ്റേബിളായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ജനറലി ഓക്സിഡേഷൻ സ്റ്റേറ്റ് ഓഫ് ദി മെറ്റൽ ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് സ്റ്റെബിലിറ്റി ഓഫ് ദി കോംപ്ലക്സ് ഓൾസോ ഇൻക്രീസസ്. ഓക്കെ, അപ്പോൾ സ്റ്റെബിലിറ്റി എഫക്ട് ചെയ്യുന്ന ഒന്നാമത്തെ ഫാക്ടർ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ആണ് എന്നുള്ളത് ക്ലിയർ ആണ്. ഇനി ഹയർ ദി ചാർജ് ഡെൻസിറ്റി ഓൺ ദി സെൻട്രൽ മെറ്റൽ അയോൺ, ദ ഗ്രേറ്റർ ഈസ് ദ സ്റ്റെബിലിറ്റി ഓഫ് ദി കോംപ്ലക്സ്. ഇൻ അതർ വേർഡ്സ്, ദ ഗ്രേറ്റർ ദി ചാർജ് ആൻഡ് സ്മോളർ ദി സൈസ് ഓഫ് ദി അയോൺ, ദ ഗ്രേറ്റർ ഈസ് ദ സ്റ്റെബിലിറ്റി ഓഫ് ദി കോംപ്ലക്സ്. രണ്ടാമത്തെ പോയിന്റ് എന്താ പറയുന്നത്? ഹയർ ദി ചാർജ് ഡെൻസിറ്റി ഓഫ് ദി സെൻട്രൽ മെറ്റൽ അയോൺ, സെൻട്രൽ മെറ്റൽ അയോണിൻ്റെ ചാർജ് ഡെൻസിറ്റി കൂടുതലാണ് എന്നുണ്ടെങ്കിൽ സ്റ്റെബിലിറ്റിയും കൂടുതലായിരിക്കും. ഇനി എന്താണ് ചാർജ് ഡെൻസിറ്റി? ചാർജ് ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ ചാർജ് ബൈ റേഡിയസ് റേഷ്യോ ആണ് ചാർജ് ഡെൻസിറ്റി. ഓക്കെ, അപ്പോൾ ചാർജ് ഡെൻസിറ്റി കൂടണമെന്നുണ്ടെങ്കിൽ ആരുടെ വാല്യൂ കൂടണം? ആ ചാർജ് കൂടി നിൽക്കണം, റേഡിയസ് കുറഞ്ഞു നിൽക്കണം, അല്ലേ? അപ്പോൾ ഡിനോമിനേറ്റർ കുറഞ്ഞാലും ന്യൂമറേറ്റർ കൂടിയാലും അല്ലേ ആ വാല്യൂ കൂടത്തുള്ളൂ. അപ്പോൾ ചാർജ് ഡെൻസിറ്റി എന്ന് പറയുന്നത് ചാർജ് ബൈ റേഡിയസ് ആണ്. അപ്പോൾ ചാർജ് കൂടി നിൽക്കുകയും റേഡിയസ് കുറഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന സമയത്ത് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ചാർജ് ഡെൻസിറ്റിയുടെ വാല്യൂ കൂടുതലായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഗ്രേറ്റർ ചാർജ് ഡെൻസിറ്റിയുടെ വാല്യൂ കൂടുന്നതിനനുസരിച്ചിട്ട് സ്റ്റെബിലിറ്റി എങ്ങനെയായിരിക്കും? കൂടുതലായിരിക്കും കേട്ടോ. ഗ്രേറ്റർ ഈസ് ദ സ്റ്റെബിലിറ്റി ഓഫ് ദി കോംപ്ലക്സ്. അപ്പം ഓക്സിഡേഷൻ സ്റ്റേറ്റ് ഓഫ് ദി സെൻട്രൽ മെറ്റൽ ആറ്റം ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് കോംപ്ലക്സിൻ്റെ സ്റ്റെബിലിറ്റി കൂടുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഫാക്ടറാണ് ചാർജ് ഡെൻസിറ്റി കൂടുന്നതിനനുസരിച്ചിട്ട് സ്റ്റെബിലിറ്റി ഓഫ് ദി കോംപ്ലക്സ് ഇൻക്രീസ് ചെയ്യുന്നു. ചാർജ് ഡെൻസിറ്റിയിൽ തന്നെ നമുക്ക് വേറെ രീതിയിൽ പറയാം, ചാർജ് ഇൻക്രീസ് ചെയ്യുകയും റേഡിയസ് ഓഫ് ദി മെറ്റൽ അയോൺ ഡിക്രീസ് ചെയ്യുകയും ചെയ്യുന്നതിനനുസരിച്ചിട്ട് സ്റ്റെബിലിറ്റി ഓഫ് ദി കോംപ്ലക്സ് ഇൻക്രീസ് ചെയ്യുമെന്ന് പറയാം. ഓക്കെ, അപ്പോൾ ദ കീലേറ്റിംഗ് ലിഗാൻസ് ഫോർ മോർ സ്റ്റേബിൾ കോംപ്ലക്സസ് ഇസ് കമ്പയർഡ് ടു ദി മോണോഡെൻഡിറ്റ് ലിഗാൻസ്. മൂന്നാമത് നമ്മുടെ സ്റ്റെബിലിറ്റി ഓഫ് ദി കോംപ്ലക്സിനെ എഫക്ട് ചെയ്യുന്ന ഫാക്ടറാണ് കീലേറ്റിംഗ് ലിഗാൻസ്. കീലേറ്റിംഗ് ലിഗാൻസ് കൂടുന്നതിനനുസരിച്ചിട്ട് കോംപ്ലക്സിൻ്റെ സ്റ്റെബിലിറ്റി ഇൻക്രീസ് ചെയ്യും. ഓക്കെ, നമ്മുടെ മോണോഡെൻഡിറ്റ് ലിഗാൻസും ഒരു അയണിൻ്റെ കോംപ്ലക്സ്, രണ്ട് അയണിൻ്റെ കോംപ്ലക്സ് നമ്മൾ കൺസിഡർ ചെയ്യുന്നു. ഒരെണ്ണത്തിനകത്ത് അയണ്ണി സറൗണ്ട് ചെയ്തിട്ടുള്ളതെല്ലാം മോണോഡെൻഡിറ്റ് ലിഗാൻസ് ആണ്. മറ്റേ കോംപ്ലക്സിനകത്ത് അയണ്ണി സറൗണ്ട് ചെയ്തിരിക്കുന്നത് കീലേറ്റിംഗ് ലിഗാൻസ് ആണെന്നുണ്ടെങ്കിൽ സ്റ്റെബിലിറ്റി വൈസ് രണ്ടുപേരെയും കമ്പയർ ചെയ്യുമ്പോൾ എപ്പോഴും കൂടുതലായിട്ടുള്ളത് ആർക്കായിരിക്കും? ആ കീലേറ്റിംഗ് ലിഗാൻസ് വെച്ചിട്ട് സറൗണ്ട് ചെയ്തിട്ടുള്ള കോംപ്ലക്സിനായിരിക്കും സ്റ്റെബിലിറ്റി കമ്പാരിറ്റീവ്ലി കൂടുതലായിട്ട് വരുന്നത് കേട്ടോ. അപ്പം കീലേറ്റിംഗ് ലിഗാൻസ് ഹെൽപ് ടു ഇൻക്രീസ് ദ സ്റ്റെബിലിറ്റി ഓഫ് ദി കോംപ്ലക്സ്. അപ്പം മൂന്നാമതായിട്ട് എഫക്ട് ചെയ്യുന്ന ഫാക്ടർ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. എന്താണ്? കീലേറ്റിംഗ് ലിഗാൻസ്. കീലേറ്റിംഗ് ലിഗാൻസ് വരുമ്പോഴത്തേനും സ്റ്റെബിലിറ്റി ഓഫ് ദി കോംപ്ലക്സ് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ദി സയനോ ആൻഡ് അമൈൻ കോംപ്ലക്സസ് ആർ ലെസ് സ്റ്റേബിൾ ദാൻ ദോസ് ഫോംഡ് ബൈ ദി ഹാലൈഡ് അയോൺസ്. ഇനി നോക്കിക്കേ, ദ സയനോ ആൻഡ് അമൈൻ കോംപ്ലക്സസ് ആർ ലെസ് സ്റ്റേബിൾ ദാൻ ദി സ്റ്റെബിലിറ്റി ഓഫ് ദി കോംപ്ലക്സ് ഡിപെൻഡ് അപ്പോൺ ദി ബേസ് ഓഫ് ദി ബേസിക് സ്ട്രെങ്ത്. ഈ സ്റ്റേറ്റ്മെൻറ്റ് നോക്കുക, ഈ സ്റ്റേറ്റ്മെൻറ്റ് അവിടെ നിന്ന് കളഞ്ഞേക്കാം. ആ ഇത് നോക്കുക, ദ സ്റ്റെബിലിറ്റി ഓഫ് ദി കോംപ്ലക്സ് ഡിപെൻഡ് അപ്പോൺ ദ ബേസിക് സ്ട്രെങ്ത് ഓഫ് ദി ലിഗാൻഡ്. അടുത്ത സ്റ്റെബിലിറ്റി ഓഫ് ദി കോംപ്ലക്സിനെ അഫക്റ്റ് ചെയ്യുന്ന മറ്റൊരു ഫാക്ടറാണ് എന്ത്? ആ സ്റ്റെബിലിറ്റി ഓഫ് ദി കോംപ്ലക്സ് ഡിപെൻഡ് അപ്പോൺ ദി ബേസിക് സ്ട്രെങ്ത് ഓഫ് ദ ലിഗാൻഡ്. ലിഗാൻഡിൻ്റെ ബേസിക് സ്ട്രെങ്ത്തിനെ ഡിപെൻഡ് ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ ഗ്രേറ്റർ ദ ബേസിക് സ്ട്രെങ്ത് ഓഫ് ദ ലിഗാൻഡ്, ഗ്രേറ്റർ ഈസ് ദ സ്റ്റെബിലിറ്റി ഓഫ് ദി കോംപ്ലക്സ്. എന്താ പറഞ്ഞിട്ടുള്ളത്? ആ ലിഗാൻഡിൻ്റെ ബേസിക് സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റെബിലിറ്റി ഓഫ് ദി കോംപ്ലക്സിന് എന്ത് സംഭവിക്കുന്നുണ്ട്? സ്റ്റെബിലിറ്റി ഓഫ് ദി കോംപ്ലക്സ് ഓൾസോ ഇൻക്രീസസ്. ഓക്കെ, അപ്പോൾ അടുത്ത ഫാക്ടറാണ് എന്താ ബേസിക് നേച്ചർ അല്ലെങ്കിൽ ബേസിക് സ്ട്രെങ്ത് ഓഫ് ദി ലിഗാൻഡ് എന്ന് പറയുന്നത്. ലിഗാൻസിൻ്റെ ബേസിക് സ്ട്രെങ്ത് കൂടുന്നതിനനുസരിച്ചിട്ട് സ്റ്റെബിലിറ്റി ഓഫ് ദി കോംപ്ലക്സ് ഓൾസോ ഇൻക്രീസസ്. അടുത്തത്, ദ സയനൈഡ് അയോൺ ആൻഡ് അമോണിയ ആർ മോർ ബേസിക് ദാൻ ഹാലൈഡ് അയോൺസ് ആസ് എച്ച് സി എൻ ആൻഡ് എൻ എച്ച് ത്രീ ആർ മച്ച് വീക്കർ ആസിഡ്സ് ദാൻ എച്ച് സി എൽ. ഇനി അടുത്തത്, നമ്മുടെ സയനൈഡ് അയോൺസും അമോണിയയും ഒക്കെ കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാലജൻസിനെ അല്ലെങ്കിൽ ഹാലൈഡ് അയോൺസിനെക്കാട്ടിലും മോർ ബേസിക് ആയിട്ടുള്ള ആളുകളാണ് ആര്? സയനൈഡ് അയോൺസും അതുപോലെ തന്നെ അമോണിയ ഒക്കെ ലിഗാൻസ് ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ക്ലോറിനെക്കാട്ടിൽ അല്ലെങ്കിൽ ഹാലജൻസിനെക്കാട്ടിൽ കുറച്ചും കൂടെ ബേസിക് ആയിട്ടുള്ള ആളുകളാണ് ഇവർ. ഓക്കെ, അപ്പം എന്തുകൊണ്ടാണ് എൻ എച്ച് ത്രീയും എച്ച് സി എനും ഒക്കെ നമ്മുടെ വീക്കർ ആസിഡ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ എച്ച് സി എല്ലിനെ വെച്ചിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് മച്ച് വീക്കർ ആസിഡ്സ് ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത് അല്ലേ. ഇപ്പം എച്ച് സി എൽ എന്ന് പറയുമ്പോഴത്തേനും അവിടെ ക്ലോറിൻ ഹാലജൻസ് ആണ് വന്നിട്ടുള്ളത്. എച്ച് സി എന്നിനകത്തും എൻ എച്ച് ത്രീക്കകത്തും ആരാണ്? നൈട്രജൻ ആണ്, നൈട്രജനും സയനോ ഗ്രൂപ്പും ആണ് വന്നിട്ടുള്ളത് അല്ലേ. അപ്പം അവിടെ നമ്മൾ ഈ ക്ലോറിൻ വെച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തതിനെക്കാട്ടിൽ അസിഡിറ്റി കുറവാണ്
NH3 കേസിലും അതുപോലെ HCN കേസിലും. സോ അവർക്ക് ബേസിക് നേച്ചർ ആണ് കൂടുതൽ എന്ന് പറയാം അല്ലെ. അപ്പൊ അതാണ് പറഞ്ഞിട്ടുള്ളത്, സയാനോ ആൻഡ് അമൈൻ കോംപ്ലക്സസ് ആർ ഫാർ മോർ സ്റ്റേബിൾ ദാൻ ദോസ് ഫോംഡ് ഫ്രം ദി ഹാലിഡൻസ്. നമ്മൾ പറഞ്ഞു ഇപ്പൊ ബേസിക് നേച്ചർ കൂടുതലാണ് എന്നുണ്ടെങ്കിൽ, ഓക്കെ, ബേസിക് നേച്ചർ കൂടുതലാണ് എന്നുണ്ടെങ്കിൽ, ലിഗാൻസിന്റെ ബേസിക് നേച്ചർ കൂടുതലാണ് എന്നുണ്ടെങ്കിൽ സ്റ്റെബിലിറ്റി ഓഫ് ദി കോംപ്ലക്സ് വിൽ ബി ഹയർ, കോംപ്ലക്സിന്റെ സ്റ്റെബിലിറ്റി കൂടുതലായിരിക്കും. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ സയനോ ഗ്രൂപ്പിനെയും അമോണിയയും ക്ലോറിനെയും വെച്ചിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ക്ലോറിനാണ് കമ്പാരിറ്റീവ്ലി ബേസിസിറ്റി ഏറ്റവും കുറവ്. സോ ക്ലോറിൻ വരുന്നിടത്തായിരിക്കും സ്റ്റെബിലിറ്റി കമ്പാരിറ്റീവ്ലി ഏറ്റവും കുറവ്. പക്ഷേ സയനോ ഗ്രൂപ്പ് ആയിക്കോട്ടെ, അമീൻസ് ആയിക്കോട്ടെ, അവർക്ക് അവരുടെ കേസിൽ എന്താണ്, ആ അവരുടെ കേസിൽ സ്റ്റെബിലിറ്റി കൂടുതലായിരിക്കും. കാരണം എന്താണ്, അവരുടെ ബേസിസിറ്റി കൂടുതലാണ് കേട്ടോ. അപ്പം ഈ തന്നിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളെല്ലാം നിങ്ങളൊന്ന് നോക്കിക്കേ നോക്കിക്കേ. ഹയർ ദി ചാർജ് ഡെൻസിറ്റി ഓഫ് ദി സെൻട്രൽ മെറ്റൽ അയോൺ, ഗ്രേറ്റർ ഈസ് ദി സ്റ്റെബിലിറ്റി ഓഫ് ദി കോംപ്ലക്സ്. കറക്റ്റ് ആണോ? ആ ആണ്, നമ്മൾ കണ്ടു ചാർജ് ഡെൻസിറ്റി കൂടുന്ന സമയത്ത് എന്താണ് കോംപ്ലക്സിന്റെ സ്റ്റെബിലിറ്റി കൂടും. ചാർജ് ഡെൻസിറ്റി കൂടുക അല്ലെന്നുണ്ടെങ്കിൽ ചാർജ് കൂടുകയും റേഡിയസ് കുറയുകയും ചെയ്യുന്ന സമയത്ത് നമുക്ക് പറയാം അവരുടെ സ്റ്റെബിലിറ്റി ഓഫ് ദി കോംപ്ലക്സ് ഇൻക്രീസ് ചെയ്യും എന്ന് പറയാം. അതുപോലെ തന്നെ കീലേറ്റിംഗ് ലിഗാൻസ് ഫോം മോർ സ്റ്റേബിൾ കോംപ്ലക്സസ് ആസ് കമ്പയർഡ് ടു ദി മോണോഡെൻഡിറ്റി ലിഗാൻസ്. അത് നമ്മൾ പറഞ്ഞ കാര്യമാണ് അല്ലേ. മോണോഡെൻഡിറ്റി ലിഗാൻസിനെ വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേന് കീലേറ്റിംഗ് ലിഗാൻസ് വരുന്ന സമയത്ത് അവരുടെ സ്റ്റെബിലിറ്റി കുറച്ചും കൂടെ ഇൻക്രീസ് ചെയ്യും. അതുപോലെ തന്നെ ഹയർ ദി ഓക്സിഡേഷൻ സ്റ്റേറ്റ് ഓഫ് ദി മെറ്റൽ മോർ സ്റ്റേബിൾ ഈസ് ദി കോംപ്ലക്സ്. അത് നമ്മൾ പറഞ്ഞതാണ്, ഓക്സിഡേഷൻ സ്റ്റേറ്റ് കൂടുന്നതിനനുസരിച്ചിട്ട് എന്ത് സംഭവിക്കും, ആ സ്റ്റെബിലിറ്റി ഓഫ് ദി കോംപ്ലക്സ് ഓൾസോ ഇൻക്രീസസ്. അതും അപ്പോൾ കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഏതാണ്, സയനോ ആൻഡ് അമൈൻ കോംപ്ലക്സസ് ആർ ലെസ് സ്റ്റേബിൾ ദാൻ ദോസ് ഫോംഡ് ബൈ ദി ഹാലിഡയോൺസ്. ആണോ? അല്ല. എന്താണ്, സയനോ ആൻഡ് അമൈൻ കോംപ്ലക്സസ് ആണ് മോർ സ്റ്റേബിൾ ആയിട്ട് വരുന്നത്. മോർ സ്റ്റേബിൾ, അതാണ് കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. എന്തുകൊണ്ടാണ് മോർ സ്റ്റേബിൾ ആവുന്നത്? കാരണം സയനോ ഗ്രൂപ്പും അമൈൻ ഗ്രൂപ്പിനും എന്ത് നേച്ചർ കൂടുതലാണ്, ബേസിക് നേച്ചർ കൂടുതലാണ്, അല്ലെങ്കിൽ അവരുടെ ബേസിക് സ്ട്രെങ്ത് എന്ന് പറയുന്നത് കൂടുതലാണ്. പക്ഷേ അതിനെ വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഹാലൈഡ് അയോൺസിൻ്റെ കേസിൽ അവരുടെ ബേസിക് സ്ട്രെങ്ത് എന്താണ്, ബേസിക് സ്ട്രെങ്ത് കുറവാണ്. ജനറലി ബേസിക് സ്ട്രെങ്ത് ഓഫ് ലിഗാൻസ് ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് അവരുടെ സ്റ്റെബിലിറ്റി എന്ത് ചെയ്യുകയാണ് ചെയ്യുന്നത്, ആ ഇൻക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കോംപ്ലക്സ് മോർ സ്റ്റേബിൾ ആവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം സയനോ ഗ്രൂപ്പിൻ്റെ അമീൻ ഗ്രൂപ്പിൻ്റെ ബേസിക് സ്ട്രെങ്ത് കൂടുതലായതുകൊണ്ട് തന്നെ കോംപ്ലക്സസ് മോർ സ്റ്റേബിൾ ആയിരിക്കും. പക്ഷേ ഇവിടെ തന്നിട്ടുള്ളത് ലെസ് സ്റ്റേബിൾ എന്നാണ് തന്നിട്ടുള്ളത്. അതുകൊണ്ട് നാലാമത്തെ സ്റ്റേറ്റ്മെൻ്റ് ആണ് എന്ത്, റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് കേട്ടോ. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓക്കെ ആണല്ലോ. അപ്പം കോംപ്ലക്സിന്റെ സ്റ്റെബിലിറ്റി അഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഏതൊക്കെയാണ് എന്നുള്ളത് നോക്കി ചെയ്യുക. ഓക്കെ, അടുത്തത് 13-ാമത്തെ ചോദ്യം നോക്കുക. ദ നമ്പർ ഓഫ് ആങ്കുലാർ, റേഡിയൽ ആൻഡ് ടോട്ടൽ നോഡ്സ് ഫോർ എ ഫോർ എഫ് ഓർബിറ്റൽ റെസ്പെക്റ്റീവ്ലി. ഇപ്പോൾ ഒരു ഫോർ എഫ് ഓർബിറ്റലിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആങ്കുലാർ നോഡ്സ്, റേഡിയൽ നോഡ്സ് ആൻഡ് ടോട്ടൽ നോഡ്സ് എത്രയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇത് റിപ്പീറ്റഡ്ലി നമ്മുടെ ലാസ്റ്റ് 2-3 സെറ്റ് എക്സാംസിന് നമ്മുടെ റേഡിയൽ നോഡ്സ് കണ്ടുപിടിക്കാനായിട്ടുള്ള ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ട്. ഇതിപ്പം മൂന്നും കൂടെ ഒരുമിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. ആംഗുലർ നോട്ട്സ്, റേഡിയൽ നോട്ട്സ് ആൻഡ് ടോട്ടൽ നോട്ട്സ് ഒരുമിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. പ്രീവിയസ് ഇയറിൽ റേഡിയൽ നോട്ട്സ് കണ്ടുപിടിക്കാനെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ചോദിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഇതും ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കിയാലും നിങ്ങൾക്ക് കാണാം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പം റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വീണ്ടും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ ചില ചോദ്യങ്ങൾ നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റും, 2-3 പ്രാവശ്യം അല്ലെ, 3-4 പ്രാവശ്യത്തെയൊക്കെ എക്സാംസിന് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇപ്പം ഫോർ എഫ് ആണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വേറെ പ്രാവശ്യം 3D ആയിരിക്കും ചോദിച്ചത്. അങ്ങനത്തെ വ്യത്യാസങ്ങളേ കാണുള്ളൂ. കോമ്പൗണ്ടോ അല്ലെങ്കിൽ ആ തന്നിട്ടുള്ള ഓർബിറ്റലിലെ ചില വ്യത്യാസങ്ങൾ മാത്രമേ തരത്തുള്ളൂ. അല്ലാണ്ട് സെയിം പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് ചിലത് റിപ്പീറ്റ് ചെയ്യും. അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് നല്ല വൃത്തിക്ക് തന്നെ പഠിച്ചു വെച്ചേക്കുക. അത് കാരണം അത് വീണ്ടും ചോദിക്കാം, നമ്മുടെ അടുത്ത എക്സാംസിനും ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അത്തരത്തിലുള്ള ഒരു ചോദ്യമാണ് ഇത്. അപ്പോൾ ഇവിടെ നമുക്ക് ടോട്ടൽ നോട്ട്സ് കണ്ടുപിടിക്കണം, ആംഗുലർ നോട്ട്സ് കണ്ടുപിടിക്കണം, റേഡിയൽ നോട്ട്സ് കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് നോക്കിക്കേ. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഓർബിറ്റൽ എന്ന് പറയുന്നത് ഫോർ എഫ് ഓർബിറ്റൽ ആണ് അല്ലേ. അപ്പോൾ ഫോർ എഫ് ഓർബിറ്റൽ ആകുമ്പോഴത്തേന് ഇവിടെ പ്രിൻസിപ്പൽ ക്വാണ്ട നമ്പർ എൻ എന്ന് പറയുന്നത് 4 ആണ്. എഫ് ഓർബിറ്റൽ ആയതുകൊണ്ട് തന്നെ അസിമുത്തൽ ക്വാണ്ട നമ്പർ എൽ എന്ന് പറയുന്നത് എന്താണ്, 3 ആണ് വരുന്നത് അല്ലേ. എല്ലിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 3 ആണ് വരുന്നത്. ഇവിടെ നമുക്ക് ആംഗുലാർ നോട്ട്സും കണ്ടുപിടിക്കാനുണ്ട്, റേഡിയൽ നോട്ട്സും കണ്ടുപിടിക്കാനുണ്ട്. ഈ ആംഗുലാർ നോട്ട്സും റേഡിയൽ നോട്ട്സും കൂടെ ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക, ടോട്ടൽ നോട്ട്സ് കിട്ടുക. ഓക്കെ, ഇതിൽ എല്ലിൻ്റെ വാല്യൂ ആണ് എന്തെന്ന് പറയുന്നത്, ആംഗുലാർ നോട്ട്സ് എന്ന് പറയുന്നത് കേട്ടോ. എല്ലിൻ്റെ വാല്യൂ എന്താണോ അതാണ് ആംഗുലാർ നോട്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എല്ലിൻ്റെ വാല്യൂ എന്താണ്, ആ 3 ആണ് അല്ലേ. എഫ് ഓർബിറ്റലിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ട് എല്ലിൻ്റെ വാല്യൂ വരുന്നത് 3 ആണ്. അപ്പം നമ്പർ ഓഫ് ആംഗുലാർ നോട്ട്സ് എന്ന് പറയുന്നത് എത്രയാണെന്ന് നമുക്ക് കിട്ടിക്കഴിഞ്ഞു, 3 ആണെന്ന് കിട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് കണ്ടുപിടിക്കാനായിട്ടുള്ളത് റേഡിയൽ നോട്ട്സ് ആണ്. അപ്പം റേഡിയൽ നോട്ട്സ് കണ്ടുപിടിക്കാനായിട്ടുള്ള ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ
എൻ മൈനസ് എൽ മൈനസ് വൺ. കണ്ടോ, എൻ മൈനസ് എൽ മൈനസ് വൺ ഈ ഇക്വേഷൻ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ റേഡിയൽ നോട്ട്സ് കണ്ടുപിടിക്കുക. ഓക്കെ, അപ്പം എൻ എന്ന് പറയുന്നത് എന്താണ്? ആ നമ്മൾ ഓൾറെഡി എഴുതിയിട്ടുണ്ട്, പ്രിൻസിപ്പൽ ക്വാണ്ടം നമ്പർ എത്രയാണ്? ഫോർ ആണ്. എൽ എന്ന് പറയുന്നത് എന്താണ്? ആസിമുത്തൽ ക്വാണ്ടം നമ്പർ ത്രീ ആണ്. എൻ മൈനസ് എൽ മൈനസ് വൺ അല്ലേ, ഒരു മൈനസ് വൺ. അപ്പം ടോട്ടൽ വാല്യൂ എത്ര വരും? ഫോർ മൈനസ് ത്രീ എന്ന് പറയുന്ന വൺ, വൺ മൈനസ് വൺ ഈക്വൽ ടു സീറോ എന്ന് വന്നു. ഓക്കെ, അപ്പം ടോട്ടൽ നമ്പർ ഓഫ് റേഡിയൽ നോട്ട്സ് എന്ന് പറയുന്നത് എത്ര നമുക്ക് കിട്ടി? സീറോ എന്ന് കിട്ടി. ഓക്കെ, ടോട്ടൽ നമ്പർ ഓഫ് റേഡിയൽ നോട്ട്സ് എന്ന് പറയുന്നത് നമുക്ക് സീറോ എന്ന് കിട്ടി. ഓക്കെ, അപ്പം ഇനി എന്ത് വേണം? ടോട്ടൽ നോട്ട്സ് വേണം. ടോട്ടൽ നോട്ട്സ് എന്ന് പറയുന്നത് നമുക്കറിയാം എന്താണ്? ടോട്ടൽ നോട്ട്സ് എന്ന് പറയുന്നത് ആംഗുലാർ നോട്ട്സ് പ്ലസ് റേഡിയൽ നോട്ട്സ് ആണ്. ആംഗുലാർ നോട്ട്സിൻ്റെയും റേഡിയൽ നോട്ട്സിൻ്റെയും കൂടെ സമ്മാണ് ടോട്ടൽ നോട്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ ആംഗുലാർ നോട്ട്സ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു ത്രീ, റേഡിയൽ നോട്ട്സ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു സീറോ. അപ്പോൾ ടോട്ടൽ നോട്ട്സ് എന്ന് പറയുന്നത് എത്രയാണ്? ത്രീ പ്ലസ് സീറോ വിച്ച് ഈസ് ഈക്വൽ ടു ത്രീ. ഓക്കെ, അപ്പോൾ കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ ഏതാണ്? ആ നമുക്ക് കിട്ടിയിട്ടുള്ള ആംഗുലാർ നോട്ട്സ് ത്രീ, അതുപോലെ തന്നെ റേഡിയൽ നോട്ട്സ് സീറോ, ആൻഡ് ടോട്ടൽ നോട്ട്സ് ത്രീ. അതായത് ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ കേട്ടോ. അപ്പം ഇത് സ്കിപ്പ് ചെയ്യരുത്, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഷുവർ ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ആംഗുലാർ നോട്ട്സ്. ചിലപ്പോൾ ആംഗുലാർ നോട്ട്സ് ആയിരിക്കും ചില എക്സാംസിന് ചോദിക്കുക, ചില അടുത്ത റേഡിയൽ നോട്ട്സ് ആയിരിക്കും ചോദിക്കുക. അത് നമ്മുടെ ക്വസ്റ്റ്യൻസ് അനുസരിച്ചിട്ട് മാറി മാറി വരാം കേട്ടോ. അപ്പം എന്തായാലും റിപ്പീറ്റഡ്ലി ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് നോക്കേണ്ട ഒരു പോർഷനും കൂടിയാണ് കേട്ടോ. അപ്പം നമ്മൾ പതിനാലാമത്തെ ചോദ്യമാണ് ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ക്വസ്റ്റ്യൻ നോക്കുക. ദ മൾട്ടിപ്ലിക്കേഷൻ ഓപ്പറേഷൻ സി ത്രീ ഇൻറ്റു സി ത്രീ സ്ക്വയർ ഗിവ്സ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മുടെ മൾട്ടിപ്ലിക്കേഷൻ ഓപ്പറേഷൻസ് ആണ്. നമുക്കിതുപോലെ ക്വസ്റ്റ്യൻസ് വരാം, സിഗ്മ ഇൻറ്റു സി ടു സ്ക്വയർ, സിഗ്മ ത്രീ സിഗ്മ അല്ലെങ്കിൽ സിഗ്മ സ്ക്വയർ ഇൻറ്റു സി ത്രീ ടു, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻസ് വരാം. ഏ അപ്പോൾ അത് കുറച്ച് പാറ്റേൺസ് കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ ഓപ്പറേഷൻസ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ചോദിച്ചിരിക്കുന്നത് നോക്കിക്കേ, സി ത്രീ ഇൻറ്റു സി ത്രീ സ്ക്വയറിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാനാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ആണോ സി ത്രീ ടു ആണോ സി ത്രീ ആണോ സി സിക്സ് ആണോ എന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. അപ്പം സിമിട്രി ഓരോ സിമിട്രി ഓപ്പറേഷൻസുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കുറച്ച് ഓപ്പറേഷൻസ് നമുക്കൊന്ന് കാണാതെ പഠിച്ച് വെച്ചേക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് നോക്കാം. നമ്മുടെ സിമിട്രി പ്ലെയിൻ അല്ലെങ്കിൽ റിഫ്ലക്ഷൻ സിഗ്മയുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന ഓപ്പറേഷൻ നിങ്ങൾ ഓർത്ത് വെച്ചേക്കേണ്ട കാര്യം, സിഗ്മ എൻ എന്ന് പറയുന്നത് ഇയും ആവാം, അതുപോലെ സിഗ്മ എൻ എന്ന് പറയുന്നത് സിഗ്മയും ആവാം. അതായത് സിഗ്മ റേസ് ടു വൺ, സിഗ്മ റേസ് ടു ടു, സിഗ്മ റേസ് ടു ത്രീ, സിഗ്മ റേസ് ടു ഫോർ എന്നൊക്കെ വരുമ്പോഴത്തേനും സിഗ്മ റേസ് ടു എന്നിൻ്റെ വാല്യൂ ഇ ആവാം, അതുപോലെ തന്നെ സിഗ്മ റേസ് ടു എന്നിൻ്റെ വാല്യൂ സിഗ്മായി തന്നെ ആവാം. ഓക്കെ, അതിനി കണ്ടീഷൻ എന്ന് പറയുന്നത് എൻ എന്ന് പറയുന്നത് ഈവൻ ആണ് എന്നുണ്ടെങ്കിൽ, അതായത് എന്നിൻ്റെ വാല്യൂ രണ്ട് നാല് ആറ് എട്ട് എക്സെട്ര ആണ് എന്നുണ്ടെങ്കിൽ സിഗ്മ റേസ് ടു എന്നിൻ്റെ വാല്യൂ എന്താണ്? ഇ ആണ്. ഇനി ഓഡ് ആണ് എന്നുണ്ടെങ്കിൽ, അതായത് സിഗ്മ റേസ് ടു എൻ എന്ന് പറയുന്നത് വൺ ത്രീ ഫൈവ് സെവൻ എക്സെട്ര ആണ് എന്നുണ്ടെങ്കിൽ സിഗ്മ റേസ് ടു എൻ എന്ന് പറയുന്നത് സിഗ്മയാണ്. അതായത് ഇപ്പം സിഗ്മ സ്ക്വയറിൻ്റെ വാല്യൂ എന്താണ്? ഇ ആണ്. എന്നാൽ സിഗ്മ റേസ് ടു സെവൻ്റെ വാല്യൂ എന്താണ്? സിഗ്മയാണ്. ഓക്കെ, സിഗ്മ റേസ് ടു വണ്ണിൻ്റെ വാല്യൂ എന്താണ്? സിഗ്മയാണ്. സിഗ്മ റേസ് ടു ഫോറിൻ്റെ വാല്യൂ എന്താണ്? ഇ ആണ്. ഓക്കെ, അതാണ് ഫസ്റ്റ് ഓർത്ത് വെച്ചിരിക്കേണ്ട കാര്യം. സിമിട്രി പ്ലെയിൻ ആൻഡ് റിഫ്ലക്ഷനുമായിട്ട് കറസ്പോണ്ട് ചെയ്ത് സിഗ്മ റേസ് ടു എൻ എന്ന് പറയുന്നത് ഇയും ആവാം സിഗ്മയും ആവാം. എപ്പോഴാണ് ഇ ആവുന്നത്? ആ എൻ എന്ന് പറയുന്നത് ഈവൻ ആവുമ്പോൾ, എൻ എന്ന് പറയുന്നത് ഓഡ് ആവുമ്പോഴത്തേന് എന്താവും? ആ സിഗ്മ റേസ് ടു എൻ എന്ന് പറയുന്നത് സിഗ്മയാവും. ഓക്കെ ആണേ. അടുത്തത് ഇൻവേർഷൻ സെൻറ്റർ. ഇൻവേർഷൻ സെൻറ്ററിനകത്ത് ഓർത്ത് വെച്ചേക്കേണ്ട കാര്യം, ഇൻവേർഷൻ സെൻറ്ററിനെ നമ്മൾ സ്മോൾ ലെറ്റർ ഐ വെച്ചിട്ടല്ലേ റെപ്രസെൻ്റ് ചെയ്യുന്നത്. ഈ ഐയുടെയും പ്രത്യേകത, ഐ റേസ് ടു എന്നിൻ്റെ വാല്യൂ ഇ ആവാം ഐ ആവാം. ഓക്കെ, ഇനി എപ്പോഴാണ് ഇ ആവുന്നത്? എപ്പോഴാണ് ഐ ആവുന്നത്? ഐ റേസ് ടു എൻ എന്ന് പറയുന്നത് എൻ ഈവൻ ആവുന്ന സമയത്ത്, ഓക്കെ ഐ റേസ് ടു എന്ന് എൻ ഈവൻ ആവുന്ന സമയത്ത് ഐ റേസ് ടു എൻ എന്ന് പറയുന്നത് ഇ ആയിരിക്കും. ഇനി അഥവാ ഐ റേസ് ടു എന്നിൽ എൻ എന്ന് പറയുന്നത് ഓഡ് ആണ് എന്നുണ്ടെങ്കിൽ ഐ റേസ് ടു എന്നിൻ്റെ വാല്യൂ ഐ ആയിരിക്കും. ഓക്കെ, ഓർത്ത് വെച്ചേക്കുക, ഐ റേസ് ടു എന്നിൻ്റെ വാല്യൂ ഇ ആവുന്നത് എൻ ഈക്വൽ ടു ഈവൻ ആവുമ്പോഴും ഐ റേസ് ടു എന്നിൻ്റെ വാല്യൂ ഐ ആവുന്നത് എൻ ഈക്വൽ ടു ഓഡ് ആവുമ്പോഴുമാണ്. ഓക്കെ, അടുത്തത് പ്രോപ്പർ ആക്സിസ് അല്ലെങ്കിൽ പ്രോപ്പർ റൊട്ടേഷൻ.
പ്രോപ്പർ ആക്സിസ് ഓർ പ്രോപ്പർ റൊട്ടേഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്കൊരു ഓപ്പറേഷനകത്ത് സി ഫോർ ഇൻറ്റു സി ഫോർ എന്ന് വരുവാണെങ്കിൽ നമുക്കതിനെ സി ഫോർ സ്ക്വയർ എന്ന് റെപ്രസെൻറ്റ് ചെയ്യാം. ഓക്കെ, സി ഫോർ ഇൻറ്റു സി ഫോർ എന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ സി ഫോർ സ്ക്വയർ എന്ന് റെപ്രസെൻറ്റ് ചെയ്യാം. ഓക്കെ, ഇനി സി ഫോർ സ്ക്വയറിനെ നമുക്ക് മറ്റൊരു രീതിയിൽ റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതായത് ഇപ്പം ഇവിടെ വരുന്ന നമ്പറിൻ്റെ ഹാഫോ ഹാഫിനെക്കാട്ടിൽ ഹാഫായിട്ടാണ്, താഴെ വരുന്ന നമ്പറിൻ്റെ ഹാഫാണ് മുകളിൽ വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ സി ഫോർ ബൈ ടു എന്ന് റെപ്രസെൻറ്റ് ചെയ്യാം. അതായത് സി ടു എന്ന് റെപ്രസെൻറ്റ് ചെയ്യാം. ഓക്കെ, താഴെ വരുന്ന നമ്പർ അതിൻ്റെ ഹാഫായിട്ടാണ് മുകളിൽ വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്കതിനെ സിംപ്ലിഫൈ ചെയ്ത് സി ഫോർ ബൈ ടു അല്ലെങ്കിൽ സി ടു എന്ന് റെപ്രസെൻറ്റ് ചെയ്യാം. അതാണ് ഈ കൊടുത്തിട്ടുള്ളത്. സി ഫോർ ഇൻറ്റു സി ഫോറിനെ നമുക്ക് സി ഫോർ സ്ക്വയർ എന്ന് റെപ്രസെൻറ്റ് ചെയ്യാം. സി ഫോർ സ്ക്വയറിനെ നമുക്ക് സി ഫോർ ബൈ ടു അല്ലെങ്കിൽ സി ടു എന്ന് റെപ്രസെൻറ്റ് ചെയ്യാം. ഓക്കെ ആണേ. ഇനി സി എൻ കെ ഇൻറ്റു സി എൻ മൈനസ് കെ എന്ന് പറയുന്നത് ഇ ആയിരിക്കും, എപ്പോഴും ഇ ആയിരിക്കും. അതായത് ഇപ്പോൾ എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ സി ഫോർ ടു ഇൻറ്റു സി ഫോർ മൈനസ് ടു എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കും, ഇ ആയിരിക്കും. ഈ ഓപ്പറേഷൻസ് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചേക്കണം. ഇത് ഏതെങ്കിലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിരിക്കും നമുക്ക് ഓപ്പറേഷൻസിൻ്റെ മൾട്ടിപ്ലിക്കേഷനായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഓർത്ത് വെച്ചേക്കുക, സി എൻ കെ ഇൻറ്റു സി എൻ മൈനസ് കെ എന്ന് പറയുന്നത് എപ്പോഴും ഇ ആയിരിക്കും. അതായത് ഇപ്പോൾ സി ഫോർ ടു ഇൻറ്റു സി ഫോർ മൈനസ് ടു എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കും, ഇ ആയിരിക്കും. ഓക്കെ, അത് ഓർത്ത് വെച്ചേക്കുക. അടുത്ത സി എൻ കെയുടെ ഇൻവേഴ്സ് എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്, സി എൻ മൈനസ് കെ ആയിരിക്കും കേട്ടോ. സി എൻ കെയുടെ ഇൻവേഴ്സ് എന്ന് പറയുന്നത് സി എൻ മൈനസ് കെ ആയിരിക്കും. ഇനി ഇവിടെ നോക്കിക്കേ, സി സിക്സ് ടുവിനെ നമുക്ക് എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാം, സി സിക്സ് ടുവിനെ നമുക്ക് എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാം, ആ സി സിക്സ് ടുവിനെ നമുക്ക് സി സിക്സ് ബൈ ടു വിച്ച് ഈസ് ഈക്വൽ ടു സി ത്രീ എന്ന് റെപ്രസെൻറ്റ് ചെയ്യാം. ഓക്കെ, സി സിക്സ് സ്ക്വയറിനെ നമുക്ക് സി സിക്സ് ബൈ ടു വിച്ച് ഈസ് ഈക്വൽ ടു സി ത്രീ എന്നും റെപ്രസെൻറ്റ് ചെയ്യാം. അതുപോലെ സി സിക്സ് ത്രീനെ നമുക്ക് എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാം, സി സിക്സ് ബൈ ത്രീ ഈക്വൽ ടു സി ടു എന്ന് റെപ്രസെൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ സി സിക്സ് സ്ക്വയർ എന്ന് വന്നാൽ അതിനെ നമുക്ക് സി ത്രീ എന്ന് റെപ്രസെൻറ്റ് ചെയ്യാം, അത് സി ത്രീക്ക് തുല്യമാണ്. അതുപോലെ സി സിക്സ് റേസ് ടു ത്രീ എന്ന് പറയുന്നതിനെ നമുക്ക് എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാം, സി ടു എന്ന് റെപ്രസെൻറ്റ് ചെയ്യാം. ഓക്കെ, അതിന് തുല്യമാണ്. ഇനി സി സിക്സ് ഫോർ എന്ന് വരുന്നതിന് സി സിക്സ് ഫോർ എന്ന് വരുന്നതിനെ നമുക്ക് യൂഷ്വലി റെപ്രസെൻറ്റ് ചെയ്യാൻ പറ്റുന്നത് സി സിക്സ് പിന്നെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ മുകളിൽ വരുന്ന നമ്പേഴ്സ് ഹാഫ് ഈ താഴെ വരുന്നതിൻ്റെ ഹാഫിനെക്കാട്ടിൽ കൂടുതലാണ് എന്നുണ്ടെങ്കിൽ. ഓക്കെ, ഇപ്പോൾ ഈ രണ്ട് കേസിലാണെന്നുണ്ടെങ്കിൽ ഇത് ഹാഫിനെക്കാട്ടിൽ കുറവായിരുന്നു, ഇത് ജസ്റ്റ് ഹാഫ് ആണ്. ഓക്കെ, അങ്ങനെ വരുന്ന കേസിൽ നമുക്ക് സിക്സ് ബൈ ത്രീ സിക്സ് ബൈ ടു എന്ന് എഴുതിയിട്ട് അതിനെ സിംപ്ലിഫൈ ചെയ്യാമായിരുന്നു. എന്നാൽ ഇനി ഈ താഴെ വരുന്നതിൻ്റെ ഹാഫിനെക്കാട്ടിൽ കൂടുതലാണ് മുകളിൽ വരുന്നതെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഫോർ മൈനസ് സിക്സ്, അതായത് സി സിക്സ് മൈനസ് ടു എന്ന് റെപ്രസെൻറ്റ് ചെയ്യാം. ഓക്കെ, സി സിക്സ് ഫോർ എന്ന് വരുന്നത് ഇവിടെ താഴെയുള്ളതിൻ്റെ പകുതിയെക്കാട്ടിൽ കൂടുതലാണ് മുകളിൽ വന്നേക്കുന്നത്. സോ അതിനെ നമുക്ക് ജസ്റ്റ് സിംപ്ലിഫൈ ചെയ്യാനായിട്ട് എന്ത് ചെയ്താൽ മതി, സി സിക്സ് ഫോർ മൈനസ് സിക്സ്, അതായത് സി സിക്സ് മൈനസ് ടുവിന് തുല്യമാണ്. ഓക്കെ, ഈ സി സിക്സ് മൈനസ് ടുവിനെ നമുക്ക് സിംപ്ലിഫൈ ചെയ്യാമല്ലോ. നോക്കിക്കേ, സിക്സും ത്രീയും കൂടെ വെട്ടിപ്പോയാൽ സി ത്രീ മൈനസ് വൺ എന്ന് വരും അല്ലേ. അപ്പോൾ സി സിക്സ് മൈനസ് ടു എന്ന് പറയുന്നത് സി ത്രീ മൈനസ് വണ്ണിന് തുല്യമാണ്. ഓക്കെ ആണേ. അടുത്തത് അതൊന്നുകൊണ്ട് പറയാം, നമ്മുടെ സി സിക്സ് ഫോർ ആണ് നമ്മൾ സിംപ്ലിഫൈ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ സി സിക്സ് ഫോറിനകത്ത് നമുക്കറിയാം സി സിക്സ് ഇവിടെ മുകളിൽ വന്നേക്കുന്നത് താഴത്തെ സംഖ്യയുടെ പകുതിയെക്കാട്ടിൽ കൂടുതലാണ്. സോ നമ്മൾ എന്ത് ചെയ്യണം, ഫോർ മൈനസ് മുകളിലത്തേ മൈനസ് താഴത്തത്. സോ എന്ത് കിട്ടും, സി സിക്സ് മൈനസ് ടു എന്ന് കിട്ടും. ഈ സി സിക്സ് മൈനസ് ടുവിനെ തന്നെ നമുക്ക് വീണ്ടും സിംപ്ലിഫൈ ചെയ്യാമല്ലോ, ടുവിൻ്റെ ടേബിളിലുള്ളതാണ് ടുവും സിക്സും. അപ്പോൾ സിംപ്ലിഫൈ ചെയ്യുമ്പം സി ത്രീ മൈനസ് വൺ എന്ന് കിട്ടി കേട്ടോ, സി ത്രീ മൈനസ് വൺ എന്ന് കിട്ടി. ഇനി അടുത്തത് സി സിക്സ് ഫൈവ്, സി സിക്സ് ഫൈവിനെ നമുക്ക് എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യാം, ആ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സി സിക്സ് ഇവിടെ മുകളിൽ വന്നേക്കുന്ന താഴത്തേൻ്റെ പകുതിയെക്കാട്ടിൽ കൂടുതലാണ്. സോ ഫൈവ് മൈനസ് സിക്സ് എന്ന് റെപ്രസെൻറ്റ് ചെയ്യാം, സി സിക്സ് മൈനസ്. അത് സിംപ്ലിഫൈ നിങ്ങൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പകുതിയെക്കാട്ടിൽ കൂടുതൽ പകുതിയെക്കാട്ടിൽ കുറവാകുമ്പോൾ ഇങ്ങനെ ചെയ്യാമെന്നുള്ളത് പറയുന്നത് കേട്ടോ, നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ വേണ്ടി പറയുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സി സിക്സ് ഫൈവ് എന്ന് പറയുന്നത് സി സിക്സ് മൈനസ് വണ്ണിന് തുല്യമാണ്. അതുപോലെ തന്നെ സി സിക്സ് സിക്സ് എന്ന് പറയുന്നത് എന്തിന് തുല്യമാണ്, ഇക്ക് തുല്യമാണ്. അല്ലെ, സി ഫോർ ഫോർ എന്ന് പറയുന്നത് ഇക്ക് തുല്യമാണ്. അല്ലെങ്കിൽ സി ടു ടു എന്ന് പറയുന്നത് എന്തിന് തുല്യമാണ്, ഇക്ക് തുല്യമാണ്.
ഓക്കെയാണേ. ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ. ഇനി അടുത്തത് ഇംപ്രോപ്പർ ആക്സസ്. ഇംപ്രോപ്പർ ആക്സസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഇംപ്രോപ്പർ ആക്സസ് എന്ന് പറയുമ്പോൾ റൊട്ടേഷൻ്റെയും റിഫ്ലക്ഷൻ്റെയും കൂടെ പ്രൊഡക്റ്റ് ആയിട്ടാണ് നമ്മൾ റെപ്രസെൻ്റ് ചെയ്യാറുള്ളത് കേട്ടോ. റൊട്ടേഷൻ്റെയും റിഫ്ലക്ഷൻ്റെയും കൂടെ പ്രൊഡക്റ്റ് ആയിട്ടാണ് നമ്മൾ റെപ്രസെൻ്റ് ചെയ്യാറുള്ളത്. ഇവിടെ നമ്മുടെ S6-2-നെ നമുക്ക് എങ്ങനെ റെപ്രസെൻ്റ് ചെയ്യാം, S6-2-നെ നമുക്ക് എങ്ങനെ റെപ്രസെൻ്റ് ചെയ്യാം, ഇവിടെ നോക്കിക്കേ. നമുക്കറിയാം സിഗ്മ റേസ് ടു ഈവൻ നമ്പർ എന്ന് പറയുന്നത് എന്താണ്, ഇക്ക് തുല്യമാണ് അല്ലേ. സിഗ്മ റേസ് ടു ഒരു ഈവൻ നമ്പർ എന്ന് പറയുന്നത് എന്തിന് തുല്യമാണ്, ഇക്ക് തുല്യമാണ്. അപ്പോൾ ഇവിടെ S6-2-നെ നമുക്ക് എങ്ങനെ റെപ്രസെൻ്റ് ചെയ്യാം, C6-2 × σ² എന്ന് റെപ്രസെൻ്റ് ചെയ്യാം. അതായത് റൊട്ടേഷൻ ഇൻഡു റിഫ്ലക്ഷൻ ആണ് എന്ത്, ഈ ഇംപ്രോപ്പർ ആക്സസ് എസ് എന്ന് പറയുന്നത്. ഓക്കെ, അതിൽ C6-2 × σ² എന്ന് പറയുന്നത് എന്താണ്, ഇ ആണ് അല്ലേ. അപ്പോൾ C6-2 എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്, C6-2-ന് തുല്യമാണ് അല്ലേ. അതിനെ നമുക്ക് സിംപ്ലിഫൈ ചെയ്താൽ എങ്ങനെ എഴുതാം, ആ ഇത് ഹാഫിനെക്കാട്ടി കുറവാണ്, സോ 6/2 = C3 എന്ന് എഴുതാം. ഓക്കെ, അപ്പം S6-2 എന്ന് പറയുന്നത് എന്തിന് തുല്യമാണെന്ന് കിട്ടി, C3-ക്ക് തുല്യമാണെന്ന് കിട്ടി. ഒന്നും കൂടെ പറയാം, നോക്കിക്കേ, നമ്മൾ എന്തിനെയാണ് സിംപ്ലിഫൈ ചെയ്യാനായിട്ട് പോകുന്നത്, S6-2-നെയാണ് സിംപ്ലിഫൈ ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇംപ്രോപ്പർ ആക്സസ് ആയതുകൊണ്ട് തന്നെ റൊട്ടേഷൻ്റെ റിഫ്ലക്ഷൻ്റെയും കൂടെ പ്രൊഡക്റ്റ് ആയിട്ട് നമുക്ക് റെപ്രസെൻ്റ് ചെയ്യാം. അപ്പോൾ റൊട്ടേഷനെ റെപ്രസെൻ്റ് ചെയ്യുന്നത് C6-2 ആൻഡ് റിഫ്ലക്ഷനെ റെപ്രസെൻ്റ് ചെയ്യുന്നത് സിഗ്മ സ്ക്വയർ. ഇവിടെ പവർ 2 അല്ലേ വന്നിരിക്കുന്നത്, അതുകൊണ്ട് സിഗ്മ സ്ക്വയർ. ഓക്കെ, ഇനി സിഗ്മയുടെ സിഗ്മ റേസ് ടു എന്നിനകത്ത് എൻ എന്ന് പറയുന്നത് ഈവനായിട്ട് വരുമ്പം അതിൻ്റെ വാല്യൂ എന്തായിട്ട് മാറും, ഇക്ക് തുല്യമായിട്ട് മാറും അല്ലേ. അപ്പോൾ നമുക്ക് കിട്ടി C6² = C62 × E എന്ന് വന്നു, which is equal to S62 = C6² = C6/2 = C3. അപ്പോൾ S62 എന്ന് പറയുന്നത് C3-ക്ക് തുല്യമാണ് എന്നുള്ളത് കിട്ടി. ഓക്കെ, അതുപോലെ S6-4 കേസ് നോക്കിക്കേ. S6-4 കേസിൽ നമുക്ക് എങ്ങനെ എഴുതാം, ആ S6-4 കേസിൽ C6-4 × σ⁴ എന്ന് എഴുതാം. ഓക്കെ, σ⁴ ഈവൻ നമ്പർ ആയതുകൊണ്ട് തന്നെ അതെന്താവും, ഇക്ക് തുല്യമാവും അല്ലേ. ഇനി ബാക്കി എന്താണ്, ആ C6-4 × E = C6⁴ എന്ന് കിട്ടി. C6-4 നമുക്ക് എങ്ങനെ എഴുതാം, C6-4 − 6 = C6 − 2 എന്ന് എഴുതാം. ഓക്കെ, C6-2 എന്ന് എഴുതാം. ഓക്കെ, ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണല്ലോ. അപ്പോൾ ഇവിടെ നോക്കിക്കേ, എന്താ ചോദ്യം, ആ ദ മൾട്ടിപ്ലിക്കേഷൻ ഓപ്പറേഷൻ ഓഫ് C3 × C3² ആണ് ചോദിച്ചിരിക്കുന്നത്. C3 × C3² ചെയ്യുമ്പോൾ എന്ത് കിട്ടും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കിക്കേ, C3² നമുക്ക് എങ്ങനെ എഴുതാം, C3 × 2 − 3 = C3 − 1 എന്ന് എഴുതിക്കൂടെ, അതിന് പ്രശ്നമൊന്നുമില്ലല്ലോ. നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്, C3² നമുക്ക് C3 raised to 2 − 3 അല്ലെങ്കിൽ C3 − 1 എന്ന് എഴുതാം. ഓക്കെ, അപ്പം നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു, C3 നമുക്ക് C3 1 എന്ന് എഴുതിക്കൂടെ. അപ്പം C3 × C3 − 1 അതെന്തായിരിക്കും എപ്പോഴും, ആ നമ്മൾ ഓൾറെഡി പറഞ്ഞു C n raised to k × C n raised to − k എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്തായിരിക്കും, ഇക്ക് തുല്യമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ C3 raised to 1 × C3² എന്ന് വന്നാലും C3² നമുക്ക് എങ്ങനെ എഴുതാം, C3 − 1 എന്ന് എഴുതാം. സോ നമുക്ക് C3 × C3 − 1 = E എന്ന് കിട്ടി. സോ ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് എന്താണ്, E ആണ് കേട്ടോ. ക്ലിയർ ആണല്ലോ. അത് കുറേ എണ്ണം നമ്മൾ പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഇത് ക്ലിയർ ആയിട്ട് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ഓർത്ത് വെച്ചേക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. സിമ്പിളായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, സിമ്പിൾ മാത്തമെറ്റിക്സ് ആണ്, മാത്തമെറ്റിക്സ് മാത്രമേ ഉള്ളൂ. ദ അസോസിയേറ്റീവ് ലോ ഓഫ് കോമ്പിനേഷൻ ഓഫ് എ ഗ്രൂപ്പ്, അസോസിയേറ്റീവ് ലോയുടെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള കറക്റ്റ് കോമ്പിനേഷൻ ഏതാണ്. ഓപ്ഷൻ എ നോക്കുക, ABC = CBA. ഓപ്ഷൻ ബിയിൽ നോക്കുക, AB × C = −CBA. ഓപ്ഷൻ സിയിൽ AB × C = A × B × C. അതിൻ്റെ ഓപ്ഷൻ ഡിയിൽ പറയുന്നു AB × C = −A × BC. ഏതാണ് കറക്റ്റ്, ആ അസോസിയേറ്റീവ് ലോയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് കറക്റ്റ് ആയിട്ടുള്ള റെപ്രസെൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ സി ആണ് അല്ലേ. ഓപ്ഷൻ സി, AB × C = A × BC. ഇതാണ് എന്തുമായിട്ട് റിലേറ്റ് ചെയ്ത്, അസോസിയേറ്റഡ് ലോയുമായിട്ട്, അസോസിയേറ്റഡ് ലോ ഓഫ് ഗ്രൂപ്പ് മൾട്ടിപ്ലിക്കേഷൻ അല്ലെ. ജനറലി നമ്മൾ അസോസിയേറ്റീവ് ലോ എന്ന് പറയുമ്പോൾ അതിൻ്റെ മാത്തമെറ്റിക്കൽ റെപ്രസെൻറ്റേഷൻ വരുന്നത് ഈ രീതിയിലാണ്, AB × C = A × BC. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കുക. നമ്മുടെ ഫോട്ടോ കെമിസ്ട്രി ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്.
ദ ഫോസ്ഫോറസെൻസ് ഇൻവോൾവ് ദ ട്രാൻസിഷൻ ബിറ്റ്വീൻ. ഇപ്പോൾ ഫോസ്ഫോറസെൻസ് നടക്കുമ്പോഴത്തേന് ട്രാൻസിഷൻസ് നടക്കുന്നത് എവിടെ നിന്ന് എങ്ങോട്ടാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. സിംഗ്ലറ്റ് ടു സിംഗ്ലറ്റ് ആണോ, ട്രിപ്ലറ്റ് ടു സിംഗ്ലറ്റ് ആണോ, ഡബ്ലറ്റ് ടു സിംഗ്ലറ്റ് ആണോ, സിംഗ്ലറ്റ് ടു ട്രിപ്ലറ്റ് ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫോട്ടോ കെമിസ്ട്രിയിൽ തന്നെ ജെബ്ലോൻസ്കി ഡയഗ്രാമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ജെബ്ലോൻസ്കി ഡയഗ്രാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് പല രീതിയിൽ ജസ്റ്റ് ആ കാര്യം ഒന്ന് പഠിച്ചു വെച്ചാൽ നമുക്ക് ഏത് രീതിയിൽ ക്വസ്റ്റ്യൻസ് വന്നാലും അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഇതുപോലെ ഇപ്പോൾ ഫോസ്ഫോറസെൻസ് അല്ലെങ്കിൽ ഫ്ലൂറസെൻസ് അല്ലെങ്കിൽ ഇൻ്റർസിസ്റ്റം ക്രോസിംഗ്, അങ്ങനെ ഓരോന്നും തന്നിട്ട് അതിൻ്റെ കേസിൽ ട്രാൻസിഷൻസ് എവിടെ നിന്ന് എങ്ങോട്ടാണ് എന്ന് ചോദിക്കാറുണ്ട്. പിന്നെ റേഡിയേറ്റീവ് ട്രാൻസിഷൻ ചെയ്ത് അല്ലെങ്കിൽ നോൺ റേഡിയേറ്റീവ് ട്രാൻസിഷൻ ചെയ്ത് ആ രീതിയിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അങ്ങനെ പല രീതിയിൽ ജെബ്ലോൻസ്കി ഡയഗ്രാമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾ അങ്ങ് പഠിച്ചു വെച്ചേക്കുക. അതിനെക്കുറിച്ചിട്ട് ഒരു ഓവറോൾ ഐഡിയ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ജെബ്ലോൻസ്കി ഡയഗ്രാമായിട്ട് റിലേറ്റ് ചെയ്ത് എന്ത് ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് അറ്റംപ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഫോസ്ഫോറസെൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. എവിടെ നിന്ന് എങ്ങോട്ടാണ് ഫോസ്ഫോറസെൻസ് നടക്കുമ്പോൾ ട്രാൻസിഷൻസ് നടക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ജെബ്ലോൻസ്കി ഡയഗ്രാമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് നോക്കാം. ഈ ജെബ്ലോൻസ്കി ഡയഗ്രാം ഇസ് ദ സിംപ്ലസ്റ്റ് വേ ടു ഷോ ദ റേഡിയേറ്റീവ് ആൻഡ് നോൺ റേഡിയേറ്റീവ് എനർജി ട്രാൻസിഷൻസ് ബിറ്റ്വീൻ ദി ഇലക്ട്രോണിക് ആൻഡ് വൈബ്രേഷണൽ സ്റ്റേറ്റ്സ് ഓഫ് എ മോളിക്യൂൾ. അപ്പോൾ നമുക്കറിയാം ജെബ്ലോൻസ്കി ഡയഗ്രം എന്ന് പറയുന്നത് നമ്മൾ റേഡിയേറ്റീവ് ട്രാൻസിഷൻസിനെയും അതുപോലെ തന്നെ നോൺ റേഡിയേറ്റീവ് ട്രാൻസിഷൻസിനെയും റെപ്രസെൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു ഡയഗ്രമാണ് ജെബ്ലോൻസ്കി ഡയഗ്രം എന്ന് പറയുന്നത്. ദ എനർജി ട്രാൻസിഷൻസ് ആർ ഷോൺ ഓൺ ജെബ്ലോൻസ്കി ഡയഗ്രാം യൂസിംഗ് ഏതർ സ്ട്രെയിറ്റ് ലൈൻസ് ഓർ വേവി ലൈൻസ്. അപ്പം ഇവിടെ നിങ്ങൾക്ക് ജെബ്ലോൻസ്കി ഡയഗ്രാം നോക്കിയാൽ തന്നെ കാണാം ചില ട്രാൻസിഷൻസിനെ നമ്മൾ സ്ട്രെയിറ്റ് ലൈൻസ് യൂസ് ചെയ്തിട്ടും ചില ട്രാൻസിഷൻസിനെ നമ്മൾ വേവി ലൈൻസ് യൂസ് ചെയ്തിട്ടുമാണ് റെപ്രസെൻ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ എന്തുകൊണ്ടാണ് ചിലർ സ്ട്രെയിറ്റ് ലൈൻസും ചിലർ വേവി ലൈൻസുമായിട്ട് മാറിയത്? നോക്കിക്കേ, ദ റേഡിയേറ്റീവ് ട്രാൻസിഷൻ സച്ച് എസ് അബ്സോർപ്ഷൻ ആൻഡ് ഫ്ലൂറസെൻസ് ആർ ഷോൺ വിത്ത് സ്ട്രെയിറ്റ് ലൈൻസ് ആൻഡ് നോൺ റേഡിയേറ്റീവ് ട്രാൻസിഷൻ സച്ച് എസ് ഇന്റേർണൽ കൺവേർഷൻ ആൻഡ് ഇന്റർ സിസ്റ്റം ക്രോസിംഗ് ആർ ടെൻ ടു ഡെപിക്റ്റഡ് ബൈ വേവി ആരോസ്. അപ്പം നമ്മൾ പറഞ്ഞു ഇപ്പോൾ ട്രാൻസിഷൻസിനകത്ത് റേഡിയേറ്റീവ് ട്രാൻസിഷൻസും ഉണ്ട് നോൺ റേഡിയേറ്റീവ് ട്രാൻസിഷൻസും ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ അതിൽ റേഡിയേറ്റീവ് ട്രാൻസിഷൻസിനെയാണ് നമ്മൾ ജനറലി സ്ട്രെയിറ്റ് ലൈൻ യൂസ് ചെയ്തിട്ട് റെപ്രസെൻ്റ് ചെയ്യാറുള്ളത്. നോൺ റേഡിയേറ്റീവ് ട്രാൻസിഷൻസിനെയാണ് വേവി ലൈൻസ് യൂസ് ചെയ്തിട്ട് റെപ്രസെൻ്റ് ചെയ്യാറുള്ളത്. ഇനി റേഡിയേറ്റീവ് ട്രാൻസിഷൻസിൻ്റെ കേസിൽ വരുന്ന എക്സാമ്പിൾസ് ആണ് ആരൊക്കെ? ആ റേഡിയേറ്റീവ് ട്രാൻസിഷൻസിൻ്റെ കേസിൽ എക്സാമ്പിളായിട്ട് വരുന്നവരാണ് നമ്മുടെ ഫ്ലൂറസെൻസും അതുപോലെ തന്നെ ഫോസ്ഫോറസെൻസും അബ്സോർപ്ഷൻസും ഒക്കെ. ഓക്കെ, അതുപോലെ തന്നെ നോൺ റേഡിയേറ്റീവ് ട്രാൻസിഷൻസിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ട് വരുന്ന എക്സാമ്പിൾസ് ആണ് ഇന്റർ സിസ്റ്റം ക്രോസിങ്ങും അതുപോലെ തന്നെ ഇന്റേർണൽ കൺവേർഷൻസ്. ഓക്കെ, അത് ഓർത്ത് വെച്ചേക്കണേ. നമ്മുടെ റേഡിയേറ്റീവ് ട്രാൻസിഷനെ സ്ട്രെയിറ്റ് ലൈൻ വെച്ചിട്ടും നോൺ റേഡിയേറ്റീവ് ട്രാൻസിഷനെ വേവി ലൈൻസും വെച്ചിട്ട് റെപ്രസെൻ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റേഡിയേറ്റീവ് ട്രാൻസിഷൻസിനകത്ത് വരുന്ന എക്സാമ്പിൾസ് ആണ് ആരൊക്കെ? ആ റേഡിയേറ്റീവ് ട്രാൻസിഷൻസിനകത്ത് വരുന്നതാണ് ഫ്ലൂറസെൻസും ഫോസ്ഫോറസെൻസും, അതുപോലെ തന്നെ നോൺ റേഡിയേറ്റീവ് ട്രാൻസിഷൻസിനകത്ത് വരുന്നതാണ് ആരൊക്കെയാണ്? ആ നോൺ റേഡിയേറ്റീവ് ട്രാൻസിഷൻസിനകത്ത് വരുന്നതാണ് ഇന്റേർണൽ കൺവേർഷനും ഇന്റർ സിസ്റ്റം ക്രോസിങ്ങും. ഓക്കെയാണേ. ആ ഇനി നമ്മുടെ ഫിഗർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ഈ ഒരു ഫിഗറിൽ വൈബ്രേഷണൽ റിലാക്സേഷൻ, ഫ്ലൂറസെൻസ്, ഇന്റേർണൽ കൺവേർഷൻ, ഇന്റർ സിസ്റ്റം ക്രോസിങ് ഫോസ്ഫോറസെൻസ് ഇത്രയും കാര്യങ്ങൾ ഇവിടെ റെപ്രസെൻ്റ് ചെയ്തിട്ടുണ്ട്. ചിലത് വേവി ലൈൻസ് വെച്ചിട്ട് റെപ്രസെൻ്റ് ചെയ്തിട്ടുണ്ട്, ചിലത് സ്ട്രെയിറ്റ് ലൈൻസ് വെച്ചിട്ട് റെപ്രസെൻ്റ് ചെയ്ത് ഓരോന്നും എവിടെ നിന്ന് എങ്ങോട്ടാണ് ട്രാൻസിഷൻസ് നടക്കുന്നത് എന്നും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമുക്ക് ഓരോന്ന് എന്താണ് എന്ന് പഠിച്ചിട്ട് തിരിച്ച് ആ ഫിഗറിലോട്ട് വരാം. അപ്പോൾ നോക്കിക്കേ, ആദ്യം നോൺ റേഡിയേറ്റീവ് ട്രാൻസിഷൻസിനെ കുറിച്ചിട്ട് പറയാം. നോൺ റേഡിയേറ്റീവ് ട്രാൻസിഷൻസിൽ നമ്മൾ രണ്ട് പേരെ കുറിച്ചിട്ട് പറഞ്ഞു, ആരാ? ഇന്റർ സിസ്റ്റം ക്രോസിങ്ങിനെ കുറിച്ചിട്ടും പറഞ്ഞു, ഇന്റേർണൽ കൺവേർഷനെ കുറിച്ചിട്ടും പറഞ്ഞു അല്ലേ. അപ്പോൾ നോക്കിക്കേ, നോൺ റേഡിയേറ്റീവ് ട്രാൻസിഷൻ ഡു നോട്ട് ഇൻവോൾവ് ദ എമിഷൻ ഓഫ് എനി റേഡിയേഷൻ, സോ ദീസ് ആർ കോൾഡ് നോൺ റേഡിയേറ്റീവ് ട്രാൻസിഷൻ ഓർ റേഡിയേഷൻലെസ് ട്രാൻസിഷൻസ് അല്ലേ. നോൺ റേഡിയേറ്റീവ് ട്രാൻസിഷൻസിനകത്ത് പ്രത്യേകിച്ച് റേഡിയേഷൻസിനെ ഒന്നും എമിറ്റ് ചെയ്യുന്നില്ല, അതുകൊണ്ട് ഇതിനെ നമ്മൾ നോൺ റേഡിയേറ്റീവ് ട്രാൻസിഷൻ അല്ലെങ്കിൽ റേഡിയേഷൻലെസ് ട്രാൻസിഷൻസ് എന്ന് പറയുന്നു. നോൺ റേഡിയേറ്റീവ് ട്രാൻസിഷൻസ് ഇൻവോൾവ്സ് ദ ഫോളോയിങ് ടു ട്രാൻസിഷൻസ്, ദ ഇന്റേർണൽ കൺവേർഷൻ ആൻഡ് ഇന്റർ സിസ്റ്റം ക്രോസിംഗ്. രണ്ട് ടൈപ്സ് ഉണ്ട് നമ്മൾ പറഞ്ഞു, ഇന്റേർണൽ കൺവേർഷനും ഇന്റർ സിസ്റ്റം ക്രോസിംഗും. അതിൽ ഇന്റേർണൽ കൺവേർഷൻ നിങ്ങൾ നോക്കിക്കേ, ദീസ് ട്രാൻസിഷൻസ് ഇൻവോൾവ് ദ റിട്ടേൺ ഓഫ് ദി ആക്ടിവേറ്റഡ് മോളിക്യൂൾ ഫ്രം ദ ഹയർ എക്സൈറ്റഡ് സ്റ്റേറ്റ് ടു ദി ഫസ്റ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റ്. അപ്പം നമ്മുടെ ഇന്റേർണൽ കൺവേർഷനകത്ത് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഹയർ എക്സൈറ്റഡ് സ്റ്റേറ്റിൽ നിന്നും ലോവർ എക്സൈറ്റഡ് സ്റ്റേറ്റിലോട്ട് തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. ഓക്കെ, അതായത് ഇപ്പം S3 എന്ന് പറയുന്ന സിംഗ്ലറ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിൽ ഇരിക്കുന്നവർ എങ്ങോട്ട് തിരിച്ചു വരും? ആ S1 എന്ന് പറയുന്ന സിംഗ്ലറ്റ് ഗ്രൗണ്ട് സ്റ്റേറ്റിലോട്ട് തിരിച്ചു വരും. ഇപ്പം S2 എന്ന് പറയുന്ന സിംഗ്ലറ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിൽ ഇരിക്കുന്നവർ S1 എന്ന് പറയുന്ന സിംഗ്ലറ്റ് ഗ്രൗണ്ട് സ്റ്റേറ്റിലോട്ട് തിരിച്ചു വരും. അതുപോലെ തന്നെ T3 എന്ന് പറയുന്ന ട്രിപ്ലറ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിൽ ഇരിക്കുന്നവർ T1 എന്ന് പറയുന്ന ട്രിപ്ലറ്റ് ഗ്രൗണ്ട് സ്റ്റേറ്റിലോട്ട് തിരിച്ചു വരുന്നു. അതുപോലെ T2 എന്ന് പറയുന്ന ട്രിപ്ലറ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിൽ ഇരിക്കുന്നവർ T1 എന്ന് പറയുന്ന ട്രിപ്ലറ്റ് ഗ്രൗണ്ട് സ്റ്റേറ്റിലോട്ട് തിരിച്ചു വരുന്നു. അപ്പോൾ ഇതാണ് എവിടെ നടക്കുക,
ഇന്റേണൽ കൺവേർഷനകത്ത് നടക്കുക. അപ്പം ഇന്റേണൽ കൺവേർഷനകത്ത് എവിടെ നിന്ന് എങ്ങോട്ടാണ് ട്രാൻസിഷൻ നടക്കുക? ഹയർ എക്സൈറ്റഡ് സ്റ്റേറ്റിൽ നിന്നും ഫസ്റ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിലോട്ട്. ഓക്കെ, ഗ്രൗണ്ട് സ്റ്റേറ്റ് എന്നാണ് ഞാൻ പറഞ്ഞത്, അല്ല ഗ്രൗണ്ട് സ്റ്റേറ്റ് അല്ല, സോറി, ഫസ്റ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിലോട്ട്, സിംഗ്ലറ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിൽ നിന്നും സിംഗ്ലറ്റ് ഫസ്റ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിലോട്ട്, സിംഗ്ലസ്റ്റ് ഹയർ എക്സൈറ്റഡ് സ്റ്റേറ്റിൽ നിന്നും സിംഗ്ലറ്റ് ഫസ്റ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിലോട്ട്. എസ് സീറോയും ടി സീറോയും ഒന്നും അല്ലല്ലോ, എസ് വൺ അല്ലേ, അപ്പോൾ ഫസ്റ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റ് കേട്ടോ. അപ്പം ഹയർ എക്സൈറ്റഡ് സ്റ്റേറ്റിൽ നിന്നും ഫസ്റ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിലോട്ട് തിരിച്ചു വരുന്ന ട്രാൻസിഷൻസ് ആണ് എന്ത്? നമ്മുടെ ഇന്റേണൽ കൺവേർഷൻ എന്ന് പറയുന്നത്. അത് റേഡിയേറ്റീവ് ട്രാൻസിഷൻ ആണോ? അല്ല, നോൺ റേഡിയേറ്റീവ് ട്രാൻസിഷൻ ആണ്, റേഡിയേഷൻസിനെ ഒന്നും എമിറ്റ് ചെയ്യുന്നില്ല. ഓക്കെ, ദ എനർജി ഓഫ് ദി ആക്ടിവേറ്റഡ് മോളിക്യുൾ ഈസ് ഗിവൺ ഔട്ട് ഇൻ ദി ഫോം ഓഫ് ഹീറ്റ് ത്രൂ മോളിക്യുലർ കൊളിഷൻസ് ആൻഡ് ദിസ് പ്രോസസ് ഈസ് കോൾഡ് ഇന്റേണൽ കൺവേർഷൻ. ഓക്കെ, ഇനി രണ്ടാമത്തേതാണ് ഇന്റർ സിസ്റ്റം ക്രോസിംഗ്. ഇവിടെ എന്താ നടക്കുക? The molecule may also lose energy by another process called intersystem crossing, and these transitions involve the return of the activated molecules from the state of different spins, that is the different multiplicity. അതായത് ഇന്റർസിസ്റ്റം ക്രോസിംഗ് എന്ന് പറയുമ്പോഴത്തേന് അവിടെ ട്രാൻസിഷൻസ് നടക്കുന്നത് ഡിഫറെൻ്റ് സ്പിൻ മൾട്ടിപ്ലിസിറ്റിയുടെ ഇടയിലായിരിക്കും. അതായത് ഇപ്പം എസ് ടുവിൽ നിന്ന് ഒരു ട്രാൻസിഷൻ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ടി ടുവിലോട്ടായിരിക്കും നടക്കുക, അല്ലെന്നുണ്ടെങ്കിൽ എസ് വണ്ണിൽ നിന്ന് ട്രാൻസിഷൻ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ടി വൺ, അല്ലെങ്കിൽ എസ് ടുവിൽ നിന്ന് ട്രാൻസിഷൻ നടക്കുകയാണെങ്കിൽ ടി വൺ. ഇവിടെ രണ്ടിടത്തും നോക്ക്, സ്പിൻ മൾട്ടിപ്ലിസിറ്റി സെയിം. ഇപ്പോൾ എസ് ടുവിൽ നിന്ന് എസ് വൺ, അല്ലെങ്കിൽ എസ് ത്രീയിൽ നിന്ന് എസ് ടു ഒക്കെ ആകുമ്പോഴത്തേനും സെയിം മൾട്ടിപ്ലിസിറ്റി ഉള്ളിടത്തോട്ടാണ് ട്രാൻസിഷൻസ് നടക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഡിഫറെൻറ്റ് സ്പിൻ മൾട്ടിപ്ലിസിറ്റി ഉള്ളവർക്കിടയിലോട്ടാണ് ട്രാൻസിഷൻസ് നടക്കുന്നത്. അതായത് എസ് ടു ടു ടി ടു, അല്ലെങ്കിൽ എസ് വൺ ടു ടി വൺ, അങ്ങനെ ഡിഫറെൻ്റ് സ്പിൻ മൾട്ടിപ്ലിസിറ്റി ഉള്ളവരുടെ ഇടയിലാണ് ട്രാൻസിഷൻ നടക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ ഇന്റർസിസ്റ്റം ക്രോസിംഗ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ദീസ് ട്രാൻസിഷൻസ് ആർ ഫോർവേഡ് ആൻഡ് റിലേറ്റീവ്ലി സ്ലോ റേറ്റ്. അപ്പോൾ ഇവിടെ നോക്കിക്കേ, നമ്മൾ സ്പിൻ സെലക്ഷൻ റൂളും എന്താ ലബോറട്ടറി സെലക്ഷൻ റൂൾസും ഒക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ പറഞ്ഞായിരുന്നു നമ്മുടെ സ്പിൻ സെലക്ഷൻ റൂൾ പ്രകാരം അലൗഡ് ട്രാൻസിഷൻസ് എന്ന് പറയുന്നത് സെയിം സ്പിൻ മൾട്ടിപ്ലിസിറ്റി ഉള്ളവരുടെ ഇടയിലോട്ടുള്ള ട്രാൻസിഷൻസ് ആണ് അലൗഡ് ആയിട്ടുള്ള ട്രാൻസിഷൻസ് അല്ലേ. പക്ഷേ ഇവിടെ നോക്കിക്കേ, ഇവിടെ ട്രാൻസിഷൻ നടക്കുന്നത് ഒരു സിംഗ്ലറ്റ് സ്റ്റേറ്റിൽ നിന്നും ഒരു ട്രിപ്ലറ്റ് സ്റ്റേറ്റിലോട്ടാണ്. ഓക്കെ, അപ്പം നമ്മുടെ സെലക്ഷൻ റൂൾസ് ഫോളോ ചെയ്യുന്നുണ്ടോ ഇവിടെ? ഇല്ല, സെലക്ഷൻ റൂൾസ് ഫോളോ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം ഈ ട്രാൻസിഷൻസ് എന്ന് പറഞ്ഞാൽ അലൗഡ് ട്രാൻസിഷൻസ് ആണോ? അല്ല, ഫോർബിഡൻ ട്രാൻസിഷൻസ് ആണ്. അതുപോലെ തന്നെ റിലേറ്റീവ്ലി സ്ലോ റേറ്റിൽ മാത്രമേ നടക്കത്തുള്ളൂ എന്ന് പറയാം. ഓക്കെ, ഇനി അടുത്തതിലോട്ട് വരാം, റേഡിയേറ്റീവ് ട്രാൻസിഷൻസ്. റേഡിയേറ്റീവ് ട്രാൻസിഷൻസ് ആകുമ്പോൾ എന്താ, റേഡിയേഷൻസിനെ എമിറ്റ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ട്രാൻസിഷൻസ് ആണ് റേഡിയേറ്റീവ് ട്രാൻസിഷൻസ് എന്ന് പറയുന്നത്. ഇറ്റ് ഇൻവോൾവ് ദ റിട്ടേൺ ഓഫ് ദി ആക്ടിവേറ്റഡ് മോളിക്യൂൾ ഫ്രം ദ സിംഗ്ലറ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റ് എസ് വൺ ആൻഡ് ട്രിപ്ലറ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റ് ടി വൺ ടു ദി ഗ്രൗണ്ട് സ്റ്റേറ്റ് എസ് സീറോ. These transitions are accompanied by the emission of radiations, thus radiative transitions involving the following two radiations. Appo radiative transitions ennu parayunnathu rendu category aanu ullathu, fluorescence um undu phosphorescence um undu. Ivide rendu eduthum radiations ne emit cheyidondana transitions nadakkuka. Ini fluorescence inde case nokkike, the emission of radiation is due to the transition from the singlet excited state S1 to the ground state S0 is called fluorescence, and this transition is allowed transition and occurs in 10⁻¹². അപ്പം നോക്കിക്കേ, ഫ്ലൂറസെൻസിനകത്ത് എവിടെ നിന്ന് എങ്ങോട്ടാണ് ട്രാൻസിഷൻ നടക്കുന്നത്? ആ ഫ്ലൂറസെൻസിനകത്ത് ട്രാൻസിഷൻ നടക്കുന്നത് എസ് വൺ ടു എസ് സീറോ, അതായത് സിംഗ്ലറ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിൽ നിന്നും സിംഗ്ലറ്റ് ഗ്രൗണ്ട് സ്റ്റേറ്റിലോട്ട് ട്രാൻസിഷൻ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക, ഫ്ലൂറസെൻസ് എന്ന് പറയുക കേട്ടോ. ഫ്ലൂറസെൻസിനകത്ത് സിംഗ്ലറ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിൽ നിന്നും സിംഗ്ലറ്റ് ഗ്രൗണ്ട് സ്റ്റേറ്റ്, അല്ലെങ്കിൽ എസ് വൺ ടു എസ് സീറോ ട്രാൻസിഷനാണ് ഫ്ലൂറസെൻസിനകത്ത് നടക്കുക. അതുപോലെ തന്നെ ഫോസ്ഫോറസെൻസിൻ്റെ കേസിൽ നോക്കിക്കേ, transitions from the triplet excited state to the ground state S0. നമ്മുടെ ഫോസ്ഫോറസെൻസിനകത്ത് ട്രിപ്ലറ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിൽ നിന്നും സിംഗ്ലറ്റ് ഗ്രൗണ്ട് സ്റ്റേറ്റിലോട്ടാണ് ട്രാൻസിഷൻ നടക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക, ഫോസ്ഫോറസെൻസ്. അപ്പം ഫ്ലൂറസെൻസിൻ്റെ കേസിലും ഫോസ്ഫോറസെൻസിൻ്റെ കേസിലും ട്രാൻസിഷൻസ് നടക്കുന്നത് എസ് സീറോയിലോട്ടാണ്, സിംഗ്ലറ്റ് ഗ്രൗണ്ട് സ്റ്റേറ്റിലോട്ടാണ് ട്രാൻസിഷൻ നടക്കുന്നത്. പിന്നെ ഫ്ലൂറസെൻസിൻ്റെ കേസിൽ അവിടെ ട്രാൻസിഷൻ നടക്കുന്നത് എസ് വണ്ണിൽ നിന്നും, ഫോസ്ഫോറസെൻസിൻ്റെ കേസിൽ അത് ട്രാൻസിഷൻ നടക്കുന്നത് ടി വണ്ണിൽ നിന്നായിരിക്കും. അതായത് ഇത് സിംഗ്ലറ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിൽ നിന്നും ഫോസ്ഫോറസെൻസിൽ ട്രാൻസിഷൻ നടക്കുന്നത് ട്രിപ്ലറ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിൽ നിന്ന്. എവിടെ നിന്നായാലും രണ്ട് കേസിലും ട്രാൻസിഷൻ നടക്കുന്നത് എസ് സീറോയിലോട്ടാണ്, ഗ്രൗണ്ട് സ്റ്റേറ്റിലോട്ടാണ്, സിംഗ്ലറ്റ് ഗ്രൗണ്ട് സ്റ്റേറ്റിലോട്ടാണ് കേട്ടോ. അപ്പം ഇതൊന്ന് ഓർത്ത് വെച്ചേക്കുക. ഇനി നമ്മുടെ ഫിഗർ ഒന്ന് നോക്കിക്കേ, നിങ്ങൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവിടെ പ്ലോട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം വണ്ണ് കാണിച്ചിരിക്കുന്ന അബ്സോർപ്ഷനാണ്, അതായത് സിംഗ്ലറ്റ് ഗ്രൗണ്ട് സ്റ്റേറ്റിൽ നിന്നും റേഡിയേഷൻസ് അബ്സോർബ് ചെയ്തത് സിംഗ്ലറ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിലോട്ട് പോയി. അപ്പോൾ ആ വണ്ണെന്ന് കാണിച്ചിരിക്കുന്നത് അബ്സോർപ്ഷനാണ്. ദെൻ രണ്ടെന്ന് കാണിച്ചിരിക്കുന്നത് വൈബ്രേഷണൽ റിലാക്സേഷൻ, അതായത് സിംഗ്ലറ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിൽ നിന്നും മറ്റൊരു സിംഗ്ലറ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിലോട്ട് അവർ റേഡിയേറ്റീവ് ട്രാൻസിഷൻസ് വഴി
സോറി നോൺ റേഡിയേറ്റീവ് ട്രാൻസിഷൻസ് വഴി തിരിച്ചു വരുന്നു, അതാണ് വൈബ്രേഷണൽ റിലാക്സേഷൻ എന്ന് പറയുന്നത്. അടുത്തത് ഫ്ലൂറസെൻസ്. മൂന്നെന്ന് റെപ്രസെൻറ്റ് ചെയ്തേക്കുന്നതാണ് ഫ്ലൂറസെൻസ്. ഫ്ലൂറസെൻസിൽ എന്താണ് നമ്മൾ പറഞ്ഞത്? ആ സിംഗ്ലറ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിൽ നിന്നും സിംഗ്ലറ്റ് ഗ്രൗണ്ട് സ്റ്റേറ്റിലോട്ട് തിരിച്ചു വരുന്നത്, അതായത് S1 to S0 വരുന്നത്, അതാണ് ഫ്ലൂറസെൻസ് എന്ന് പറയുന്നത്. ദെൻ നാലെന്ന് റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ളത് ഇന്റേർണൽ കൺവേർഷൻ ആണ് അല്ലേ. നാലെന്ന് റെപ്രസെൻറ്റ് ചെയ്തേക്കുന്ന ഇന്റേർണൽ കൺവേർഷൻ, അതായത് ഇപ്പം S3 നിന്ന് S2, ഒരു ഹയർ എക്സൈറ്റഡ് സ്റ്റേറ്റിൽ നിന്ന് മറ്റൊരു ഹയർ എക്സൈറ്റഡ് സ്റ്റേറ്റിലോട്ട് ട്രാൻസിഷൻ നടക്കുന്നു, S3 to S2. അതാണ് എന്ത്? അല്ലേ, S2 to S1, അതൊക്കെയാണ് എന്ത്? ഇന്റേർണൽ കൺവേർഷൻ എന്ന് പറയുന്നത്. അടുത്തത് 5 റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ളത് ഇന്റർ സിസ്റ്റം ക്രോസിംഗ്, അതായത് S1 നിന്ന് T1 വരുന്നു, രണ്ട് ഡിഫറെൻറ്റ് സിസ്റ്റംസിൻ്റെ ഇടയിലുള്ള ട്രാൻസിഷൻ, അതാണ് ഇന്റർ സിസ്റ്റം ക്രോസിംഗ് എന്ന് പറയുന്നത്. അടുത്ത 6 റെപ്രസെൻറ്റ് ചെയ്തിരിക്കുന്നത് ഫോസ്ഫോറസെൻസ്. അവിടെ എന്താണ്? ആ ട്രിപ്ലറ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിൽ നിന്നും സിംഗ്ലറ്റ് ഗ്രൗണ്ട് സ്റ്റേറ്റിലോട്ട് വന്നേക്കുന്നു. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഓരോന്നിൻ്റെ കേസിലും ട്രാൻസിഷൻസ് എവിടെ നിന്നും എങ്ങോട്ടാണ് നടന്നതെന്നുള്ളത് കൃത്യമായിട്ടും നോക്കി വെച്ചേക്കണം കേട്ടോ. ഇപ്പം ഇവിടെ കൊടുത്തിട്ടുണ്ട് എക്സൈറ്റേഷൻ്റെ കേസിൽ എന്താണ്? S0 ഗ്രൗണ്ട് സ്റ്റേറ്റിലിരിക്കുന്ന ആൾ റേഡിയേഷൻസിനെ അബ്സോർബ് ചെയ്തിട്ട് സിംഗ്ലറ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിലോട്ട് പോകുന്നു. ഓക്കെ, ഇനി വൈബ്രേഷണൽ റിലാക്സേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഹയർ വൈബ്രേഷണൽ ലെവലിൽ ഇരിക്കുന്ന ആൾ എന്ത് ചെയ്യുന്നു? ഹീറ്റിനെ റിലീസ് ചെയ്തിട്ട് ഒരു ലോവർ വൈബ്രേഷണൽ ലെവലിലോട്ട് ട്രാൻസിഷൻ നടത്തുകയാണ്, അതിനെയാണ് നമ്മൾ വൈബ്രേഷണൽ റിലാക്സേഷൻ എന്ന് പറയുക. ഓക്കെ, പിന്നെ സിംഗ്ലറ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിൽ നിന്നും സിംഗ്ലറ്റ് ഗ്രൗണ്ട് സ്റ്റേറ്റിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അതിനെ വിളിക്കുന്നതാണ് ഫ്ലൂറസെൻസ്. പിന്നെ ഫ്ലൂറസെൻസ് അതുപോലെ തന്നെ ഇത് കൺസിഡർ ചെയ്യേണ്ട, ഹീറ്റിനെ റിലീസ് ചെയ്തുകൊണ്ടാണെങ്കിൽ അതും ഇന്റേർണൽ കൺവെർഷൻ, അത് അവിടെ കിടക്കട്ടെ തൽക്കാലം. ഇനി അടുത്തത് S1 നിന്ന് T1, അതായത് രണ്ട് ഡിഫറെൻറ്റ് സിസ്റ്റംസിൻ്റെ ഇടയിലുള്ള ട്രാൻസിഷൻസ് ആണെങ്കിൽ അത് ഇന്റർ സിസ്റ്റം ക്രോസിംഗ് ആണ്. ദെൻ ഇവിടെ ട്രിപ്ലറ്റ് ഒരു ഹയർ വൈബ്രേഷണൽ ലെവലിൽ നിന്നും ലോവർ ലെവലിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അതിനെ വൈബ്രേഷണൽ റിലാക്സേഷൻ എന്ന് പറയും. അതുപോലെ തന്നെ ട്രിപ്ലറ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിൽ നിന്നും സിംഗ്ലറ്റ് ഗ്രൗണ്ട് സ്റ്റേറ്റിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ഫോസ്ഫോറസെൻസ് എന്ന് പറയുന്നു. ദെൻ ഇവിടെ നോക്കിക്കേ, ട്രിപ്ലറ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിൽ നിന്നും സിംഗ്ലറ്റ് സ്റ്റേറ്റിലോട്ട് വരികയാണ്, രണ്ട് ഡിഫറെൻറ്റ് സ്റ്റേറ്റ്സ് ആണ്, അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെ ഇന്റർ സിസ്റ്റം ക്രോസിംഗ് ആയിട്ട് കൺസിഡർ ചെയ്യാം, ബാക്കി രണ്ടെണ്ണം നമുക്ക് ആവശ്യമില്ല. ഓക്കെ, അപ്പം ഓൾറെഡി നമ്മൾ പറഞ്ഞ ഈ 6 കാര്യങ്ങൾ, അബ്സോർപ്ഷൻ്റെ കേസിൽ ട്രാൻസിഷൻ എവിടെ നിന്ന് എങ്ങോട്ടാണ്, ഇന്റർ സിസ്റ്റം ക്രോസിംഗിൽ എവിടെയാണ്, ഇന്റേർണൽ കൺവേർഷനിൽ എവിടെയാണ്, ഫ്ലൂറസെൻസിൽ എവിടെയാണ്, ഫോസ്ഫോറസെൻസിൽ എവിടെയാണ്, ഇത്രയും കേസിൽ ട്രാൻസിഷൻസ് എവിടെ നിന്ന് എങ്ങോട്ടാണ് എന്നുള്ളത് നോക്കി വെച്ചേക്കാം. ഇനി നമ്മുടെ ക്വസ്റ്റ്യനിൽ ഇവിടെ ചോദിച്ചിരുന്നത് എന്തായിരുന്നു? ഫോസ്ഫോറസെൻസ് ആയിരുന്നു അല്ലേ. ഫോസ്ഫോറസെൻസിൽ എവിടെ ആയിരുന്നു ട്രാൻസിഷൻ നടക്കുക? ആ ട്രിപ്ലറ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിൽ നിന്നും സിംഗ്ലറ്റ് ഗ്രൗണ്ട് സ്റ്റേറ്റിലോട്ടാണ് ട്രാൻസിഷൻ നടക്കുക അല്ലേ. അപ്പം എന്ത് പറയാം? ട്രിപ്ലറ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിൽ നിന്നും സിംഗ്ലറ്റ് ഗ്രൗണ്ട് സ്റ്റേറ്റ് അല്ലെന്നുണ്ടെങ്കിൽ T1 നിന്നും S0 നടക്കുന്ന ട്രാൻസിഷൻസ് ആണ് എന്ത്? ഫോസ്ഫോറസെൻസ് എന്ന് പറയുന്നത് അല്ലേ. അപ്പം ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ B ആണ്, ട്രിപ്ലറ്റ് ടു സിംഗ്ലറ്റ് കേട്ടോ. അതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ക്ലിയർ ആണല്ലോ. അപ്പോൾ ഈ ജെബ്ലോൺസ്കി ഡയഗ്രം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നതാണ്, സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഇതുപോലെ ട്രാൻസിഷൻസ് ഏതെങ്കിലും തന്നിട്ട് അത് ഏതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലെങ്കിൽ ഒരു ഏരിയയാണ് ജെബ്ലോൺസ്കി ഡയഗ്രം അല്ലെങ്കിൽ ഫോട്ടോ കെമിസ്ട്രിയിലെ ഈ ഒരു പോർഷൻ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ നോക്കി വെച്ചേക്കുക. അപ്പോൾ ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത് 17 ചോദ്യമാണ്. നോക്കുക, ദ വൈബ്രേഷണൽ ഫ്രീക്വൻസി ഓഫ് എ ഹോമോ ന്യൂക്ലിയർ ഡയറ്റോമിക് മോളിക്യൂൾ ഈസ് ന്യൂ. ദ ടെമ്പറേച്ചർ അറ്റ് വിച്ച് ദ പോപ്പുലേഷൻ ഓഫ് ദി ഫസ്റ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റ് വിൽ ബി ഹാഫ് ഓഫ് ദാറ്റ് ഓഫ് ദി ഗ്രൗണ്ട് സ്റ്റേറ്റ് ഈസ് ഗിവൺ ബൈ. ഇപ്പോൾ ഇവിടെ എന്താ ചോദിച്ചിട്ടുള്ളത്? നമുക്ക് വൈബ്രേഷണൽ ഫ്രീക്വൻസി ഓഫ് എ ഹോമോ ന്യൂക്ലിയർ ഡയറ്റോമിക് മോളിക്യൂൾ ന്യൂ ആണെന്ന് തന്നിട്ടുണ്ട്, വൈബ്രേഷണൽ ഫ്രീക്വൻസി. ഓക്കെ, ദ ടെമ്പറേച്ചർ അറ്റ് വിച്ച് ദ പോപ്പുലേഷൻ ഓഫ് ദി ഫസ്റ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റ് വിൽ ബി ഹാഫ് ഓഫ് ദി ഗ്രൗണ്ട് സ്റ്റേറ്റ്. ഫസ്റ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള പോപ്പുലേഷൻ എപ്പോഴാണ് ഹാഫ് ഓഫ് ദി ഗ്രൗണ്ട് സ്റ്റേറ്റ് ആവുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. ദ ടെമ്പറേച്ചർ അറ്റ് വിച്ച് ദ പോപ്പുലേഷൻ ഓഫ് ദി ഫസ്റ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റ് വിൽ ബി ഹാഫ് ഓഫ് ദാറ്റ് ഓഫ് ദി ഗ്രൗണ്ട് സ്റ്റേറ്റ്. ഏത് ടെമ്പറേച്ചറിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടാണോ ഫസ്റ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള പോപ്പുലേഷൻ എന്താ ഹാഫ് ഓഫ് ദാറ്റ് ഓഫ് ദി ഗ്രൗണ്ട് സ്റ്റേറ്റ് ആയിട്ട് മാറുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. H nu × LN2/kb ആണോ, H nu × LN2kb ആണോ, LN2/HNU kb ആണോ, HNU log 2/kb ആണോ എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം. ദ പോപ്പുലേഷൻ ഓഫ് എനർജി ലെവൽസ് ഇൻ എ മോളിക്യൂൾ അറ്റ് എ തേർമൽ ഇക്വിലിബ്രിയം ക്യാൻ ബി ഡിസ്ക്രൈബ്ഡ് ബൈ ദ ബോൾസ്മാൻ ഇക്വേഷൻ ആൻഡ് അക്കോർഡിംഗ് ടു ദി ഇക്വേഷൻ ദ റേഷ്യോ ഓഫ് ദി പോപ്പുലേഷൻ N1/N0 = E^(e^i/kT. അപ്പോൾ ഇവിടെ
നമുക്ക് പോപ്പുലേഷൻ പോപ്പുലേഷന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള റേഷ്യോയുടെ ഇക്വേഷൻ ബോൾസ്മാൻ ഇക്വേഷൻ പ്രകാരം N1/N0 ഈക്വൽ ടു E^-E1-E2/KBT എന്നാണ്. ഓക്കെ, നമ്മുടെ ബോൾസ്മാൻ ഇക്വേഷൻ പ്രകാരം, ബോൾസ്മാൻ ഡിസ്ട്രിബ്യൂഷൻ പ്രകാരം റേഷ്യോ ഓഫ് പോപ്പുലേഷൻസ് N1/N2 എന്ന് പറയുന്നത് E^-E1/KT എന്നാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ കെ ബി എന്ന് പറയുന്നത് ബോൾസ്മാൻ കോൺസ്റ്റൻ്റ് ആണ്, ടി എന്ന് പറയുന്നത് ടെമ്പറേച്ചർ ആണ്, N1/N0 എന്ന് പറയുന്നത് റേഷ്യോ ഓഫ് പോപ്പുലേഷൻ ആണ്. അതുപോലെ E1 ഉം E0 ഉം എന്തുമാണ്? രണ്ട് ഡിഫറെൻ്റ് എനർജി ലെവൽസുമാണ് അല്ലേ. അപ്പം ഇവിടെ നമുക്ക് ഡയറ്റോമിക് മോളിക്യൂൾസിൻ്റെ കേസിൽ ഈ എനർജി ഡിഫറൻസ് ബിറ്റ്വീൻ ദി ഫേസ്റ്റ് വൈബ്രേഷണൽ എനർജി സ്റ്റേറ്റ് ആൻഡ് ദി ഗ്രൗണ്ട് സ്റ്റേറ്റ് ക്യാൻ ബി എക്സ്പ്രസ്ഡ് ഇൻ ടേംസ് ഓഫ് ദി വൈബ്രേഷണൽ ഫ്രീക്വൻസി H ν. അതായത് ഈ E1-E0 എന്ന് പറയുന്ന എനർജി ഡിഫറൻസിന് ഈക്വൽ ടു H ν എന്ന് നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാമല്ലോ. വൈബ്രേഷണൽ എനർജി ലെവൽസിൻ്റെ ഇടയിലുള്ള ഡിഫറൻസ് ആയതുകൊണ്ട് തന്നെ ആ എനർജി ഡിഫറൻസിനെ നമുക്ക് H ν എന്ന് റെപ്രസെൻറ്റ് ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇക്വേഷൻ എങ്ങനെ മാറും? N1/N0, അതായത് ഫസ്റ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റിൻ്റെയും ഗ്രൗണ്ട് സ്റ്റേറ്റിൻ്റെയും കൂടെ പോപ്പുലേഷൻ്റെ റേഷ്യോ ആണ് N1/N0 എന്ന് പറയുന്നത്, വിച്ച് ഈസ് ഈക്വൽ ടു E^-H ν/KBT എന്ന് നമുക്ക് കിട്ടി. ഓക്കെ, N1/N0 ഈക്വൽ ടു E^-H ν/KBT എന്ന് നമുക്ക് റിലേഷൻ കിട്ടി. ഓക്കെ, ഇനി നമുക്ക് ഈ റേഷ്യോ എന്താണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത്? റേഷ്യോ എപ്പോഴാണ് എന്താവുന്ന കണ്ടീഷനാണ് ചോദിച്ചിരിക്കുന്നത് ക്വസ്റ്റ്യനകത്ത്? ആ, ഹോമോന്യൂക്ലിയർ ഡയറ്റോമിക് മോളിക്യൂൾ ദ ടെമ്പറേച്ചർ അറ്റ് വിച്ച് ദ പോപ്പുലേഷൻ ഓഫ് ദി ഫസ്റ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റ് വിൽ ബി ഹാഫ് ഓഫ് ദി ഗ്രൗണ്ട് സ്റ്റേറ്റ്. പോപ്പുലേഷൻ ഓഫ് ഫസ്റ്റ് എക്സൈറ്റഡ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഗ്രൗണ്ട് സ്റ്റേറ്റിൻ്റെ ഹാഫ് ആവുമ്പം ഉള്ള കണ്ടീഷനാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ പോപ്പുലേഷൻ റേഷ്യോ ഹാഫ് ആവുമ്പോഴുള്ള കണ്ടീഷനാണ് നമുക്ക് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ N1/N0 എന്ന് പറയുന്നത് ഹാഫ് ഓഫ് ദി ഗ്രൗണ്ട് സ്റ്റേറ്റ് ആവുമ്പം ഉള്ള കണ്ടീഷനാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത് അല്ലേ. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ എങ്ങനെ മാറും? ഹാഫ് ഈക്വൽ ടു N1/N0 വരെ നമുക്ക് ഹാഫ് എന്ന് കൊടുക്കാം, വിച്ച് ഈസ് ഈക്വൽ ടു E^-H ν/KT എന്ന് നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാം. ഓക്കെ, ഇനി ഈ ഇക്വേഷൻ്റെ രണ്ട് സൈഡിൽ ഞാൻ LnO കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, LnO വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഇക്വേഷൻ എങ്ങനെ വരും? LN1/2 LnE^-H ν/KT എന്ന് കിട്ടും അല്ലേ. അതിനെ എങ്ങനെ സിംപ്ലിഫൈ ചെയ്യാം? LN½ LnE നമുക്ക് എന്ത് എഴുതാം? ആ, LnE ക്യാൻസൽ ആയിട്ട് ബാക്കിയുള്ളവരെ അതുപോലെ എഴുതാം, -H ν/KT എന്ന് കിട്ടും. -H ν/KT എന്ന് കിട്ടി. ഓക്കെ, ഇനി LN1/2 നമുക്ക് -LN2 എന്ന് റെപ്രസെൻറ്റ് ചെയ്തുകൂടെ? LN1/2 നമുക്ക് -LN2 എന്ന് റെപ്രസെൻറ്റ് ചെയ്യാം അല്ലേ. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ എങ്ങനെ മാറും? -LN2 -H ν/KT എന്ന് കിട്ടി. ഓക്കെ, -LN2 -H ν/KT. ഈ മൈനസും മൈനസും ക്യാൻസൽ ചെയ്യാം. ക്യാൻസൽ ചെയ്തിട്ട് ഈ ടെമ്പറേച്ചറിൻ്റെ ടേമിനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. അപ്പോൾ എന്ത് വരും? ടെമ്പറേച്ചർ ഈക്വൽ ടു H ν/KB × LN2 ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ എന്ത് വന്നു? ആ, ടെമ്പറേച്ചർ ഈക്വൽ ടു H ν/KB × LN2. അപ്പോൾ ഏത് ടെമ്പറേച്ചറിലാണ് നമ്മുടെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് ഹാഫ് ഓഫ് ദി പോപ്പുലേഷൻ ഓഫ് ദി ഗ്രൗണ്ട് സ്റ്റേറ്റ് ആയിട്ട് മാറുന്നതെന്ന് കിട്ടി? H ν/KB × LN2 എന്ന് പറയുന്ന ടെമ്പറേച്ചറിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടാണ് ഈ ഒരു ചേഞ്ച് പോസിബിൾ ആവുന്നത് എന്ന് മനസ്സിലായി. ഓക്കെ, അപ്പോൾ ഒന്നും കൂടെ പറയാൻ നോക്കിക്കേ, എന്തായിരുന്നു നമ്മുടെ കണ്ടീഷൻ പറഞ്ഞിരുന്നത്? ആ, നമ്മുടെ ബോൾസ്മാൻ ഇക്വേഷൻ നമുക്കറിയാം എന്താണ്. N1/N0 = E^-E1-E0/KT എന്നാണ് ഇക്വേഷൻ. ഓക്കെ, KT എന്നാണ് ഇക്വേഷൻ വരുന്നത്. ഇതിൽ E^-E0 ആ എനർജി ഡിഫറൻസിനെ നമുക്ക് എന്തായിട്ട് റെപ്രസെൻറ്റ് ചെയ്യാം? E^-E0 എന്ന് പറയുന്ന ആ ഒരു എനർജി ഡിഫറൻസിനെ നമുക്ക് H ν എന്ന് റെപ്രസെൻറ്റ് ചെയ്യാം അല്ലേ. H ν എന്ന് റെപ്രസെൻറ്റ് ചെയ്യാം, പ്രശ്നമില്ലല്ലോ. ആ, നമ്മൾ വൈബ്രേഷണൽ ഫ്രീക്വൻസിയുടെ ടേംസിലോട്ട് എക്സ്പ്രസ് ചെയ്തതാണ്. ഓക്കെ, ഇനി ഇവിടെ നോക്കിക്കേ, നമ്മളോട് പറഞ്ഞിട്ടുള്ള ടെമ്പറേച്ചർ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. എപ്പോഴത്തെ ടെമ്പറേച്ചറാണ്? ആ, പോപ്പുലേഷൻ ഓഫ് ദി എക്സൈറ്റഡ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഹാഫ് ഓഫ് ദി ഗ്രൗണ്ട് സ്റ്റേറ്റ് ആവുമ്പോഴുള്ള ടെമ്പറേച്ചറാണ് നമുക്ക് കണ്ടുപിടിക്കാനായിട്ടുള്ളത്. സോ നമുക്ക് എന്ത് കൊടുക്കാം? ഇവിടെ ഈ N1/N0 എന്ന് പറയുന്ന ആ ഒരു പോപ്പുലേഷൻ റേഷ്യോ 1/2 ആവുമ്പം ഉള്ള
അല്ലെങ്കിൽ 1/2 ആവുന്നത് ഏത് ടെമ്പറേച്ചറിലാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ N1/N0 എന്ന് പറയുന്ന ആ പോപ്പുലേഷൻ റേഷ്യോ എന്ന് പറയുന്നത് 1/2 ആവണം. അതിൻ്റെ കറസ്പോണ്ടിങ് ടെമ്പറേച്ചറാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അല്ലേ. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ എങ്ങനെ വരും? 1/2 ഈക്വൽ ടു E^-, E1/E0 നമുക്ക് എന്ത് കൊടുക്കാം? H(ν) എന്ന് കൊടുക്കാം, ബൈ KBT എന്ന് കിട്ടി. ഓക്കെ, അപ്പം 1/2 ഈക്വൽ ടു E^-H(ν) ബൈ KBT എന്ന് കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്തു? ആ രണ്ട് സൈഡിലും LN വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്തു. അപ്പം എന്ത് വന്നു? LN 1/2 ഈക്വൽ ടു LN E^-H(ν) ബൈ KBT എന്ന് കിട്ടി. ഓക്കെ, LN 1/2 ഈക്വൽ ടു LN E^-H(ν) ബൈ KBT എന്ന് കിട്ടി. ഇനി ഈ LN-ഉം E-യും കൂടെ ക്യാൻസൽ ആയി പോകത്തില്ലേ? LN-ഉം E-യും കൂടെ ക്യാൻസൽ ആയി പോവും. ബാക്കി എന്തുണ്ട്? LN 1/2 ഈക്വൽ ടു -H(ν) ബൈ KBT എന്ന് കിട്ടി. ഓക്കെ, ഇനി ഇവിടെ നോക്കിക്കേ, LN 1/2 നമുക്ക് എങ്ങനെ എഴുതാം? -(LN2) എന്ന് എഴുതാം അല്ലേ. LN 1/2 -(LN2) എന്ന് എഴുതാം. അപ്പം -(LN2) ഈക്വൽ ടു -H(ν) ബൈ KBT എന്ന് കിട്ടി കേട്ടോ. -(LN2) ഈക്വൽ ടു -H(ν) ബൈ KBT എന്ന് കിട്ടി. നമുക്ക് വേണ്ടുന്ന ആളാരാണ്? ടെമ്പറേച്ചറാണ്. അപ്പോൾ ഈ മൈനസും മൈനസും ഒന്ന് ക്യാൻസൽ ആയി. അതിനുശേഷം വേണ്ടുന്ന ആൾ ടെമ്പറേച്ചറാണ്. സോ ടെമ്പറേച്ചറിൻ്റെ ടേമിലോട്ട് ഇക്വേഷൻ മാറ്റുമ്പോഴത്തേന് എന്ത് കിട്ടി? ടെമ്പറേച്ചർ ഈക്വൽ ടു H(ν) ബൈ KB ഇൻറ്റു LN2 എന്ന് കിട്ടി. സോ നമുക്ക് കറസ്പോണ്ടിങ് ആയിട്ട് എന്താ ഉള്ള ടെമ്പറേച്ചർ കിട്ടി. ഗ്രൗണ്ട് സ്റ്റേറ്റിൻ്റെ ഹാഫ് ആയിട്ട് പോപ്പുലേഷൻ കൺവേർട്ട് ചെയ്യുമ്പോഴത്തേന് കറസ്പോണ്ടിങ് ആയിട്ട് ഏത് ടെമ്പറേച്ചറിലാണ് ഇത് നടക്കുന്നതെന്നുള്ളത് നമുക്ക് കിട്ടി. H(ν) ബൈ KB LN2. ഓക്കെ ആണല്ലോ. സോ ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. H(ν) ബൈ KB ഇൻറ്റു LN2, ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ അടുത്ത ചോദ്യം നോക്കാം. ഇൻ ദ EPR സ്പെക്ട്രം ദ മീഥൈൽ റാഡിക്കൽ ദ നമ്പർ ഓഫ് ലൈൻസ് ആൻഡ് ദയർ റിലേറ്റീവ് ഇൻറ്റൻസിറ്റീസ് റെസ്പെക്റ്റീവ്ലി ആർ. അപ്പോൾ ഇവിടെ നമ്മളോട് എന്താ ചോദിച്ചിരിക്കുന്നത്? ഇവിടെ പറഞ്ഞിട്ടുണ്ട് EPR സ്പെക്ട്രം എടുത്തു. ആരുടെയാണ്? മീഥൈൽ റാഡിക്കൽ CH3 റാഡിക്കലിൻ്റെ EPR സ്പെക്ട്രം എടുത്തു. അപ്പോൾ കറസ്പോണ്ടിങ് ആയിട്ട് അവിടെ എത്ര നമ്പർ ഓഫ് ലൈൻസ് നമുക്ക് കിട്ടുമെന്ന് കണ്ടുപിടിക്കണം. ഈ ലൈൻസിൻ്റെ ഇൻറ്റൻസിറ്റീസിൻ്റെ റേഷ്യോയും എഴുതണം. ലൈൻസിൻ്റെ ഇൻറ്റൻസിറ്റീസിൻ്റെ റേഷ്യോ ഇത് രണ്ടും കൂടെയാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം ഇവിടെ നോക്കിക്കേ, നമുക്കറിയാം EPR സ്പെക്ട്രത്തിൽ 2Ni+1 യൂസ് ചെയ്തിട്ടാണ് നമ്മൾ നമ്പർ ഓഫ് ലൈൻസ് ഇൻ EPR സ്പെക്ട്രം കണ്ടുപിടിക്കുക. ഓക്കെ, അപ്പോൾ നമ്പർ എൻ എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് ആണ് എൻ വെച്ചിട്ട് റെപ്രസെൻ്റ് ചെയ്യുന്നത് അല്ലേ. ഇപ്പോൾ ഇവിടെ CH3 റാഡിക്കലാണ്. അപ്പോൾ എൻ എന്ന് പറയുന്നത് ഇവിടെ ആരാണ്? ഹൈഡ്രജൻ്റെ എണ്ണമാണ് അല്ലേ. എത്ര ഹൈഡ്രജൻ ഉണ്ട്? 3 ഹൈഡ്രജൻ ഉണ്ട്. ഐയുടെ വാല്യൂ എത്രയാണ് ഹൈഡ്രജൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ളത്? 1/2 അല്ലേ. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ESR സ്പെക്ട്രത്തിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള നമ്പർ ഓഫ് ലൈൻസ് എത്ര കിട്ടും? നമ്പർ ഓഫ് ലൈൻസ് ഈക്വൽ ടു 2 × എൻ എന്ന് പറയുന്ന നമ്പർ ഓഫ് ഹൈഡ്രജൻ ആറ്റംസ് ആണ്, അത് 3 × ഐയുടെ വാല്യൂടെ ഹാഫ് ആണ് +1, വിച്ച് ഈസ് ഈക്വൽ ടു 3+1, ദാറ്റ് ഈസ് 4 എന്ന് കിട്ടി. ഓക്കെ, അപ്പോൾ നമ്പർ ഓഫ് ലൈൻസ് ഇൻ EPR സ്പെക്ട്രം എന്ന് പറയുന്നത് 4 കിട്ടി. ഇനി നമുക്ക് എന്ത് വേണം? ഈ 4 ലൈൻസിൻ്റെ റേഷ്യോ എത്രയാണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ റേഷ്യോ നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുക? പാസ്കൽസ് ട്രയാങ്കിൾ യൂസ് ചെയ്തിട്ടാണ് അല്ലേ. ഐ ഈക്വൽ ടു ഹാഫ് വരുന്നതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള പാസ്കൽസ് ട്രയാങ്കിൾ എങ്ങനെയാണ് വരിക? 1 1 1 2 1 1 3 3 1 1 4 6 4 1 1 5 10 10 5 1. ഈ രീതിയിലാണ് നമ്മുടെ പാസ്കൽസ് ട്രയാങ്കിൾ ഐ ഈക്വൽ ടു ഹാഫ് വരുന്ന കേസിൽ കറസ്പോണ്ടിങ് ആയിട്ടുള്ള പാസ്കൽസ് ട്രയാങ്കിൾ വരുന്നത്. അതായത് ഇപ്പം രണ്ട് ലൈൻസ് ആണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ രണ്ട് ലൈൻസിൻ്റെ റേഷ്യോ വരുന്നത് 1:1 എന്ന് പറയുന്ന റേഷ്യോയിലായിരിക്കും ആ രണ്ട് ലൈൻസ് കിട്ടുന്നത്. ഇനിയിപ്പോൾ 3 ലൈൻസ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റേഷ്യോ 1:2, 2:1 എന്നായിരിക്കും. 4 ലൈൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ റേഷ്യോ 1:3:3:1 എന്നായിരിക്കും. ഓക്കെ, 5 ലൈൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ 1:4:6:4:1 എന്നായിരിക്കും. ഈ രീതിയിലാണ് നമ്മൾ റേഷ്യോ കറസ്പോണ്ടിങ് ടു ദി നമ്പർ ഓഫ് ലൈൻസ് ഇൻ EPR സ്പെക്ട്രം കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു 4 ലൈൻസ് ആണ് കിട്ടുന്നത് അല്ലേ. അപ്പോൾ 4 ലൈൻസ് ആകുമ്പോഴത്തേന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആ ഒരു റേഷ്യോ എങ്ങനെ വരും? 1:3:3:1 എന്ന് വരും. ഓക്കെ,
1:3:3:1 എന്നാണ് കറക്റ്റ് ആയിട്ടുള്ള റേഷ്യോ. അപ്പൊ കറക്റ്റ് ആൻസർ ഏതാണ്? ആ മീഥൈൽ റാഡിക്കലിന്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള നമ്പർ ഓഫ് ലൈൻസ് 4 റിലേറ്റീവ് ഇന്റൻസിറ്റി 1:3:3:1. അതായത് ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ കേട്ടോ. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ, 4:1:3:3:1. ഓക്കെ, ഇനി 19-ാമത്തെ ചോദ്യം നോക്കുക. ദ കാർബോക്സി പെപ്റ്റിഡേസ് കണ്ടൈൻസ്, കാർബോക്സി പെപ്റ്റിഡേസിനകത്ത് ഏത് മെറ്റലാണ്, അതുപോലെ തന്നെ അവരുടെ ഫംഗ്ഷൻ എന്താണ്, ഇതും ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. കാർബോണിക് ആൻഹൈഡ്രേസും കാർബോക്സി പെപ്റ്റിഡേസും മാറി മാറി ചോദിക്കാറുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്. മിക്ക കെമിസ്ട്രി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിനും ചോദിച്ചു കണ്ടിട്ടുള്ളതാണ്. ഒന്നുകിൽ കാർബോക്സി പെപ്റ്റിഡേസ് ചോദിക്കാറുണ്ട്, അല്ലെങ്കിൽ കാർബോണിക് ആൻഹൈഡ്രേസ് ചോദിക്കാറുണ്ട്. ഇത് രണ്ടും മാറി മാറി ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം ഓപ്ഷൻസ് നോക്കുക. കാർബോക്സി പെപ്റ്റിഡേസ് കണ്ടൈൻസ് സിങ്ക് 2 ആൻഡ് ഹൈഡ്രോലൈസസ് കാർബൺ ഡയോക്സൈഡ്, സിങ്ക് 2 ആൻഡ് ഹൈഡ്രോലൈസസ് പെപ്റ്റൈഡ് ബോൺസ്. ഓപ്ഷൻ സി മഗ്നീഷ്യം 2 ആൻഡ് ഹൈഡ്രോലൈസസ് സിഒ 2. ഓപ്ഷൻ ഡി മഗ്നീഷ്യം 2 ആൻഡ് ഹൈഡ്രോലൈസസ് പെപ്റ്റൈഡ് ബോൺസ്. അപ്പോൾ ഇതിലേതാണ് കറക്റ്റ് ആയിട്ട്? ഹൈഡ്രോ കാർബോക്സി പെപ്റ്റിഡേസിനകത്തുള്ള മെറ്റലിനെയും കണ്ടുപിടിക്കാനുണ്ട്, അതുപോലെ തന്നെ അവരുടെ ഫംഗ്ഷനും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നോക്കിക്കേ. കാർബോക്സി പെപ്റ്റിഡേസ് ഈസ് പ്രൊഡ്യൂസ്ഡ് ഇൻ ദ പാൻക്രിയാസ് ആൻഡ് പ്ലേ എ മേജർ റോൾ ഇൻ മെനി ആക്ടിവിറ്റീസ് ദാറ്റ് ടേക്സ് പ്ലേസ് ഇൻ ദ ഹ്യൂമൻ ബോഡി. അപ്പം കാർബോക്സി പെപ്റ്റിഡേസ് നമ്മുടെ ബോഡിയിൽ എവിടെയാണ് സിന്തസൈസ് ചെയ്യുന്നത്? പാൻക്രിയാസിലാണ് സിന്തസൈസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഹ്യൂമൻ ബോഡിയിലുള്ള പല ആക്ടിവിറ്റീസിനെയും കൺട്രോൾ ചെയ്യാനും ഒന്ന് ആക്ടിവിറ്റി ചെയ്യാനും ഒക്കെ ഉള്ള ഫംഗ്ഷൻ ചെയ്യുന്ന ആളാണ് ആര്? നമ്മുടെ കാർബോക്സി പെപ്റ്റിഡേസ് എന്ന് പറയുന്നത്. ഇറ്റ് ഈസ് എ സിംഗിൾ കണ്ടെയ്നിങ് മെറ്റാലോ എൻസൈം കംപ്രൈസിങ് 307 അമിനോ ആസിഡ് റെസിഡ്യൂസ്. അപ്പം ഇതിനകത്ത് നോട്ട് ചെയ്യേണ്ട പോയിന്റ് ഇതാണ്. കാർബോക്സി പെപ്റ്റിഡേസ് എന്ന് പറഞ്ഞാൽ ഏത് മെറ്റൽ കണ്ടെയ്നിങ് ആയിട്ടുള്ള എൻസൈമാണ്? സിങ്ക് കണ്ടെയ്നിങ് ആയിട്ടുള്ളതാണ് കേട്ടോ. സിങ്ക് കണ്ടെയ്നിങ് ആയിട്ടുള്ള ഒരു മെറ്റാലോ എൻസൈംസ് ആണ്. അതിനകത്ത് ഏകദേശം 307 അമിനോ ആസിഡ് റെസിഡ്യൂസ് ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദീസ് ആർ ദ എൻസൈംസ് ദാറ്റ് ബ്രേക്ക് ഡൗൺ ദ പ്രോട്ടീൻസ് ഇൻ ടു ദെയർ കോൺസ്റ്റിറ്റുവൻ്റ് അമിനോ ആസിഡ്സ്. അപ്പോൾ പ്രോട്ടീൻസിനെ അതിൻ്റെ കോൺസ്റ്റിറ്റുവൻ്റ് അമിനോ ആസിഡ്സ് ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന എൻസൈംസ് ആണ്, ബ്രേക്ക് ചെയ്ത് കൺവേർട്ട് ചെയ്യുന്ന എൻസൈംസ് ആണ് ഇത്, നമ്മുടെ കാർബോക്സി പെപ്റ്റിഡൈസ് എന്ന് പറയുന്നത് കേട്ടോ. ഓർ ഇറ്റ് ഹൈഡ്രോലൈസ് പെപ്റ്റൈഡ് ബോണ്ട് അറ്റ് ദി കാർബോക്സി ടെർമിനൽ ഓഫ് എ പ്രോട്ടീൻ ഓർ പെപ്റ്റൈഡ്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം പ്രോട്ടീൻസിൻ്റെ പെപ്റ്റൈഡ് ബോണ്ടുകളെ ഹൈഡ്രോലൈസ് ചെയ്യുന്ന എൻസൈംസ് ആണ് ആര്? കാർബോക്സി പെപ്റ്റിഡൈസ് കേട്ടോ. അപ്പോൾ ഓർത്ത് വെച്ചിരിക്കുക, കാർബോക്സി പെപ്റ്റിഡൈസ് സിങ്ക് കണ്ടൈനിങ് ആയിട്ടുള്ള ഒരു മെറ്റാലോ എൻസൈം ആണ്. ദെൻ പാൻക്രിയാസിലാണ് ബോഡിയിൽ അത് ഒറിജിനേറ്റ് ചെയ്യുന്നത്, കുറേ ഫംഗ്ഷൻസിൽ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. ദെൻ അവരുടെ മേജർ ഡ്യൂട്ടി എന്ന് പറയുന്നത് നമ്മുടെ പെപ്റ്റൈഡ് ബോണ്ട്സുകളെ, പ്രോട്ടീൻസിനകത്തുള്ള പെപ്റ്റൈഡ്സ് പെപ്റ്റൈഡ് ബോണ്ടുകളെ ഹൈഡ്രോലൈസ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് കാർബോണിക് അൺഹൈഡ്രേസ്. കാർബോണിക് അൺഹൈഡ്രേസ്, കാർബോണിക് അൺഹൈഡ്രേസും നമ്മുടെ കാർബോക്സി പെപ്റ്റിഡേസിനെ പോലെ തന്നെ ഒരു സിങ്ക് എൻസൈമാണ്, സിങ്ക് കണ്ടൈനിങ് ആയിട്ടുള്ള ഒരു എൻസൈമാണ് കേട്ടോ. ഇറ്റ് ഒക്കേഴ്സ് ഇൻ ആനിമൽസ് ആസ് വെൽ ആസ് ഇൻ പ്ലാന്റ്സ്. കാർബോണിക് അൺഹൈഡ്രേസ് ആനിമൽസിലും ഉണ്ട്, അതുപോലെ തന്നെ പ്ലാന്റ്സിലും ഇവരുടെ പ്രസൻസ് ഉണ്ട്, ആനിമൽസിലും പ്ലാന്റ്സിലും ഒരുപോലെയുണ്ട്. കാർബോണിക് അൺഹൈഡ്രേസ് പ്ലേസ് ആൻ എസെൻഷ്യൽ റോൾ ഇൻ റെസ്പിറേഷൻ ബൈ ഇൻഫ്ലുവൻസിങ് സിഒ ടു ട്രാൻസ്പോർട്ട് ഇൻ ദി ബ്ലഡ്. ഇനി കാർബോണിക് അൺഹൈഡ്രേസിന്റെ ജോലി എന്തുവാണ്? റെസ്പിറേഷൻ ബൈ ഇൻഫ്ലുവൻസിങ് ദ കാർബൺ ഡയോക്സൈഡ് ട്രാൻസ്പോർട്ട് ഇൻ ദി ബ്ലഡ്. നമ്മുടെ റെസ്പിറേഷനകത്ത് ഇവർക്ക് ഫംഗ്ഷൻ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ എന്താ കാർബൺ ഡയോക്സൈഡ് ട്രാൻസ്പോർട്ട് ഇൻ ദി ബ്ലഡ്, ബ്ലഡിലൂടെ കാർബൺ ഡയോക്സൈഡിനെ ട്രാൻസ്പോർട്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആളാണ് ആര്? കാർബോണിക് അൺഹൈഡ്രേസ് എന്ന് പറയുന്നത്. ഇറ്റ് കാറ്റലൈസ് ഇമ്പോർട്ടൻ്റ് റിവേഴ്സിബിൾ റിയാക്ഷൻ ദാറ്റ് കൺവേർട്സ് കാർബൺ ഡയോക്സൈഡ് ആൻഡ് വാട്ടർ ടു ബൈകാർബണേറ്റ് ആൻഡ് പ്രോട്ടീൻസ്. അപ്പോൾ ഇവരുടെ മേജർ ഡ്യൂട്ടി എന്താ? സിങ്ക് കാർബോണിക് അൺഹൈഡ്രേസിനകത്തും സിങ്ക് തന്നെയാണ് മേജർ മെറ്റലായിട്ട് വരുന്നത്. ഇവരുടെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാർബൺ ഡയോക്സൈഡിനെയും വാട്ടറിനെയും ബൈകാർബണേറ്റും പ്രോട്ടോൺസുമാക്കി കൺവേർട്ട് ചെയ്യുന്നത് കേട്ടോ. കാർബൺ ഡയോക്സൈഡിനെയും വാട്ടറിനെയും ബൈകാർബണേറ്റും പ്രോട്ടോൺസുമാക്കി കൺവേർട്ട് ചെയ്യുന്നു. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി ഞാനിവിടെ കുറച്ച് മെറ്റാലോ എൻസൈംസ് കൊടുത്തിട്ടുണ്ട്, ഓരോന്നിനകത്തും പ്രസൻ്റ് ആയിട്ടുള്ള മെറ്റൽസ് ഏതാണെന്നും കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നോട്ട് ചെയ്ത് വെച്ചേക്കുക. നമുക്ക് സാധാരണ ചോദിക്കാറുള്ളതാണ് കേട്ടോ, വിച്ച് മെറ്റൽ ഈസ് ഫൗണ്ട് ഇൻ മെറ്റാലോ എൻസൈം, ആൽക്കഹോൾ ഡീഹൈഡ്രജനേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കാറുണ്ട് കേട്ടോ. സോറി, ആൽക്കഹോൾ ഡീഹൈഡ്രജനേസ് എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കാറുണ്ട്. അപ്പം ഓരോ ഇപ്പം അത്യാവശ്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. അതിൽ ഓരോന്നിലാത്തും ഏത് മെറ്റലാണ് അല്ലെങ്കിൽ ഓരോ മെറ്റലിൻ്റെയും കറസ്പോണ്ടിങ് ആയിട്ട് വരുന്ന മെറ്റാലോ എൻസൈംസ് ഏതാണ് എന്നുള്ളതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ സിങ്കിൻ്റെ കേസിലുള്ള രണ്ടെണ്ണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഏതൊക്കെയാണ്? കാർബോക്സി പെപ്റ്റിഡേസും പറഞ്ഞു, കാർബോണിക് ആൻഹൈഡ്രേസും കഴിഞ്ഞു. അത് കൂടാണ്ട് ഒരാളും കൂടെ ഉണ്ട്, ആൽക്കഹോൾ ഡീഹൈഡ്രോജനേസ്. അതിനകത്തും മെറ്റലായിട്ട് വരുന്നത് സിങ്ക് ആണ് കേട്ടോ. കാർബോക്സി പെപ്റ്റിഡേസ്, കാർബോണിക് ആൻഹൈഡ്രേസ് ആൻഡ് ആൽക്കഹോൾ ഡീഹൈഡ്രോജനേസ്, ഈ മൂന്നെണ്ണത്തിനകത്ത് മെറ്റലായിട്ട് വരുന്നത് സിങ്ക് ആണ്. ഓക്കെ, അടുത്തത് അയൺ. അത് +2 ഓക്സിഡേഷൻ സ്റ്റേറ്റിലാവാം, +3 ഓക്സിഡേഷൻ സ്റ്റേറ്റിലാവാം കേട്ടോ. അയൺ
മെറ്റലായിട്ട് വരുന്ന എൻസൈംസ് ആണ്. സൈറ്റോക്രോംസ് ഉണ്ട്, പെറോക്സിഡേസ് ഉണ്ട്, കാറ്റലൈസ് ഉണ്ട് കേട്ടോ. സൈറ്റോക്രോംസ്, പെറോക്സിഡേസ്, കാറ്റലൈസ് ഈ മൂന്ന് മെറ്റാലോ എൻസൈംസിനകത്ത് മെറ്റൽസ് ആയിട്ട് വരുന്നത് അയൺ ആണ്. ഓർത്ത് വെച്ചേക്കണേ, സൈറ്റോക്രോംസ്, പെറോക്സിഡേസ്, കാറ്റലൈസ് ഈ മൂന്നെണ്ണത്തിനകത്ത് അയൺ ആണ് മെറ്റൽ സെൻറ്റർ ആയിട്ട് വരുന്നത്. അടുത്തത് കോപ്പർ, അത് പ്ലസ് വൺ ഓക്സിഡേഷൻ സ്റ്റേറ്റിലാവാം, പ്ലസ് ടു ഓക്സിഡേഷൻ സ്റ്റേറ്റിലാവാം കേട്ടോ. കോപ്പർ എന്താ മെറ്റൽ സെൻറ്റർ ആയിട്ട് വരുന്ന എൻസൈംസിൻ്റെ, മെറ്റാലോ എൻസൈംസിൻ്റെ എക്സാമ്പിളാണ്. ടൈറോസിനേസ് ഉണ്ട്, അമൈൻ ഓക്സിഡേസ് ഉണ്ട്, സൈറ്റോക്രോം ഓക്സിഡേസ് ഉണ്ട് കേട്ടോ. സൈറ്റോക്രോം ഓക്സിഡേസ്, അമീൻ ഓക്സിഡേസ്, ടൈറോസിനേസ് ഇത് മൂന്നെണ്ണമാണ് കോപ്പർ കണ്ടൈനിങ് ആയിട്ടുള്ള മെറ്റാലോ എൻസൈംസ്. ഓക്കെ, അടുത്തത് അയണും മോളിബ്ഡിനും കൂടെ ഒരുമിച്ച് പ്രസൻ്റ് ആയിട്ടുള്ളത്. അയൺ മാത്രമായിട്ടുള്ളതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മൂന്ന് കണ്ടീഷൻസിൽ. ഇനി അയണും മോളിബ്ഡിനും കൂടെ കമ്പൈൻഡ് ഫോമിൽ പ്രസൻ്റ് ആയിട്ടുള്ള മെറ്റാലോ എൻസൈം എന്ന് പറയുന്നത് നൈട്രോജനേസ് ആണ്. അതും ചോദിച്ച് കണ്ടിട്ടുള്ളതാണ്. വിച്ച് ഓഫ് ദി ഫോളോയിങ് മെറ്റാലോ എൻസൈം കണ്ടൈൻ ബോത്ത് അയൺ ആൻഡ് മോളിബ്ഡിനും, ചോദിച്ച് കണ്ടിട്ടുള്ളതാണ്. ഏതാണ്? നൈട്രോജനേസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ മോളിബ്ഡിനം മാത്രം പ്രസൻ്റ് ആയിട്ടുള്ള മെറ്റാലോ എൻസൈം ചോദിച്ചു കഴിഞ്ഞാൽ ക്സാന്തൈൻ ഓക്സിഡേസ് ആണ്. ക്സാന്തൈൻ ഓക്സിഡേസിനകത്താണ് ആര്? മോളിബ്ഡിനം മെറ്റലായിട്ട് വരുന്നത്. ദെൻ മാംഗനീസ്, മാംഗനീസ് ഇൻ പ്ലസ് ടു ഓക്സിഡേഷൻ സ്റ്റേറ്റിൽ കണ്ടുവരുന്നതാണ്. അർജിനേസും അതുപോലെ തന്നെ ഫോസ്ഫോ ട്രാൻസ്ഫറേസും, ഫോസ്ഫോ ട്രാൻസ്ഫറേസ് ആൻഡ് അർജിനേസ് അതിനകത്ത് രണ്ടിനകത്തും വരുന്ന മെറ്റൽ എന്ന് പറയുന്നത് മാംഗനീസ് ആണ്. അതുപോലെ തന്നെ മഗ്നീഷ്യം, മഗ്നീഷ്യം ഇൻ പ്ലസ് ടു ഓക്സിഡേഷൻ സ്റ്റേറ്റ് കണ്ടുവരുന്നത് ഫോസ്ഫോ ഹൈഡ്രോളൈസ് ആണ് കേട്ടോ, ഫോസ്ഫോ ഹൈഡ്രോളൈസ്. അപ്പോൾ ഇത്രയും അത്യാവശ്യം ഇത്രയും മെറ്റാലോ എൻസൈംസും കറസ്പോണ്ടിങ് ആയിട്ട് പ്രസൻ്റ് ആയിട്ടുള്ള മെറ്റൽസും ഒന്ന് നോക്കി വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ്? സിങ്ക് പ്രസൻ്റ് ആയിട്ടുള്ളതാണ്, കാർബോക്സി പെപ്റ്റിഡേസ്, ആൽക്കഹോൾ ഡീഹൈഡ്രോജനേസ് ആൻഡ് കാർബോണിക് ആൻഹൈഡ്രേസ്. അയൺ പ്രസൻ്റ് ആയിട്ടുള്ളതാണ്, സൈറ്റോക്രോംസ്, പെറോക്സിഡേസ്, കാറ്റലൈസ്. അടുത്ത കോപ്പർ പ്രസൻ്റ് ആയിട്ടുള്ളതാണ്, ടൈറോസിനേസ്, അമീൻ ഓക്സിഡേസ്, സൈറ്റോക്രോം ഓക്സിഡേസ്. ആൻഡ് അയൺ ആൻഡ് മോളിബ്ഡിനം ഒരുമിച്ച് പ്രസൻ്റ് ആയിട്ടുള്ളതാണ് നൈട്രോജനേസ്. ആൻഡ് മോളിബ്ഡിനം പ്രസൻ്റ് ആയിട്ടുള്ളതാണ് ക്സാന്തൈൻ ഓക്സിഡേസ്. ദെൻ അതുപോലെ മാംഗനീസ് പ്രസൻ്റ് ആയിട്ടുള്ളതാണ് അർജിനേസ് ആൻഡ് ഫോസ്ഫോ ട്രാൻസ്ഫറേസ്. അതുപോലെ തന്നെ മാഗ്നീഷ്യം പ്രസൻ്റ് ആയിട്ടുള്ളതാണ് ഫോസ്ഫോ ഹൈഡ്രോലൈസ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മളെ ചോദ്യം കാർബോക്സി പെപ്റ്റിഡേസിൻ്റെ അകത്ത് പ്രസൻ്റ് ആയിട്ടുള്ള മെറ്റൽ ഏത്, അവരുടെ ഫംഗ്ഷൻ ഏത്. അപ്പോൾ ഏതായിരുന്നു? ആ ഇവിടെ പ്രസൻ്റ് ആയിട്ടുള്ള മെറ്റൽ സിങ്ക് ആണ്. സിങ്ക് ഇൻ പ്ലസ് ടു ഓക്സിഡേഷൻ സ്റ്റേറ്റ് ആണ്. അവരുടെ ജോലി എന്ന് പറയുന്നത് ഹൈഡ്രോളിസിസ് ഓഫ് പെപ്റ്റൈഡ് ബോൺസ്, പെപ്റ്റൈഡ് ബോൺസിൻ്റെ ഹൈഡ്രോളിസിസ് ആണ്. ഓക്കെ, ഇനി ഇരുപതാമത്തെ ചോദ്യം നോക്കുക. വിച്ച് ഓഫ് ദി ഫോളോയിങ് ഈസ് നോട്ട് വൺ ഓഫ് ദി 12 പ്രിൻസിപ്പിൾസ് ഓഫ് ഗ്രീൻ കെമിസ്ട്രി. ഗ്രീൻ കെമിസ്ട്രിയുടെ 12 പ്രിൻസിപ്പിൾസിനകത്ത് തന്നിട്ടുള്ളതിൽ ഏതാണ് ഇൻക്ലൂഡഡ് അല്ലാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. മിനിമൈസിങ് ദ ടോക്സിക് റീജൻസ് യൂസ്ഡ് ഇൻ ദ സിന്തസിസ് ആണോ, മിനിമൈസിങ് ദ സോൾവെൻസ് യൂസ്ഡ് ഇൻ സിന്തസിസ്, മിനിമൈസ് ദ യൂസ് ഓഫ് സോൾവെൻസ് ആണോ, യൂസിങ് ഹൈ ടെമ്പറേച്ചർ ടു സ്പീഡ് അപ്പ് റിയാക്ഷൻസ് ആണോ, മാക്സിമൈസിങ് ഓഫ് ദി ആറ്റം എക്കോണമി, ഇതിലേതാണ് നമ്മുടെ ഗ്രീൻ കെമിസ്ട്രിയുടെ പ്രിൻസിപ്പിൾസിനകത്ത് ഇൻവോൾവ് ആവാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ഗ്രീൻ കെമിസ്ട്രി ഒക്കെ നമുക്ക് റീസെൻ്റ്ലി നമ്മുടെ സിലബസിൽ ആഡ് ചെയ്തിട്ടുള്ള ടോപ്പിക്സ് ആണ്. ഇപ്പം വരുന്ന എക്സാംസിനൊക്കെ സാധാരണ ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഏരിയയും കൂടെയാണ് നമ്മുടെ ഗ്രീൻ കെമിസ്ട്രി. അതുപോലെ നാനോ ടെക്നോളജി ഇതൊക്കെ റീസെൻ്റ് ആയിട്ട്, മെഡിസിനൽ കെമിസ്ട്രി ഇതൊക്കെ റീസെൻ്റ് ആയിട്ട് നമ്മുടെ സിലബസുകളിൽ ആഡ് ചെയ്തിട്ടുള്ള ടോപ്പിക്സ് ആണ്. പക്ഷേ ഇപ്പം വരുന്ന എക്സാംസിന് ഈ പറയുന്ന ടോപ്പിക്സിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും, ജസ്റ്റ് ഒന്ന് വായിച്ചു പോയാൽ തന്നെ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം 12 പ്രിൻസിപ്പിൾസ് ഓഫ് ഗ്രീൻ കെമിസ്ട്രി എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് പ്രിവെൻഷൻ. പ്രിവെൻഷൻ മീൻസ് എന്താണ്? ആ നമ്മൾ വേസ്റ്റ് ഉണ്ടാവുന്നത് പരമാവധി തടയുക, അതാണ് ഒന്നാമത്തെ പ്രിൻസിപ്പിൾ ആയിട്ട് പറഞ്ഞത്. രണ്ടാമത്തത് ലെസ് ഹസാർഡസ് കെമിക്കൽ സിന്തസിസ്. കെമിക്കൽ സിന്തസിസ് എല്ലാം എന്താണ്? ലെസ് ഹസാർഡസ് ആയിട്ടുള്ള കെമിക്കൽ സിന്തസിസ് കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക. അതായത് ഇപ്പോൾ ചിലയിടത്ത് നമുക്ക് സോൾവെൻസ് ഒക്കെ യൂസ് ചെയ്യേണ്ടി വരുന്നിടത്ത് ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള സോൾവെൻസ് ഒക്കെ ആയിരിക്കും യൂസ് ചെയ്യേണ്ടി വരിക. അപ്പോൾ അങ്ങനെയുള്ള അടുത്തൊക്കെ എന്താണ്, ആ അതിൻ്റെ കുറച്ച് ടോക്സിസിറ്റി കുറഞ്ഞ നമ്മുടെ വാട്ടറോ അതുപോലെയുള്ള ഗ്രീൻ സോൾവെൻസ് ഒക്കെ യൂസ് ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹസാർഡസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടോക്സിക് നേച്ചർ, ടോക്സിക് ഇഫക്റ്റ് പരമാവധി കുറയ്ക്കാൻ പറ്റും. അപ്പോൾ അതാണ് അടുത്തത് ലെസ് ഹസാർഡസ് കെമിക്കൽ സിന്തസിസ്. അടുത്തത് സേഫർ സോൾവെൻസ് ആൻഡ് ഓക്സിലറീസ്. നമ്മൾ റിയാക്ഷൻസ് ക്യാരിഡ് ഔട്ട് ചെയ്യുന്ന സമയത്ത് പരമാവധി സേഫർ ആയിട്ടുള്ള സോൾവെൻറ്റുകളോ അല്ലെങ്കിൽ ഓക്സിലറീസോ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. സേഫർ ആയിട്ടുള്ള സോൾവെൻറ്റുകളും ഓക്സിലറീസും പരമാവധി നമുക്ക് ഹെൽത്തിനെ ബാധിക്കാത്തതോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ക്രിയേറ്റ് ചെയ്യാത്ത തരത്തിലുള്ള ഗ്രീൻ സോൾവെൻസ് ഒക്കെ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഇംപ്ലിമെൻ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെയുള്ള ഗ്രീൻ സോൾവെൻസ് ഓക്സിലറീസ് ഒക്കെ യൂസ് ചെയ്തിട്ട് റിയാക്ഷൻസ് ക്യാരിഡ് ഔട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ദെൻ യൂസ് ഓഫ് റിന്യൂവബിൾ ഫീഡ് സ്റ്റോക്സ്. നമ്മളിപ്പോൾ സാധാരണ യൂസ് ചെയ്യുന്ന റിയാക്ടൻസുകൾ ആയിക്കോട്ടെ അല്ലെന്നുണ്ടെങ്കിൽ ഫ്യൂവൽസ് ആയിക്കോട്ടെ ഇതൊക്കെ എന്താണ്
ആ ഇപ്പം റിന്യൂവബിൾ ആയിട്ടുള്ളത് പരമാവധി യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മളിപ്പം യൂസ് ചെയ്യുന്ന ഫ്യൂവൽസ് ആയിക്കോട്ടെ മറ്റ് സോഴ്സസ് ആയിക്കോട്ടെ ഇതൊക്കെ നോൺ റിന്യൂവബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ആ ഒരു പരിധി എത്തുമ്പോൾ അത് തീർന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അങ്ങോട്ട് ഫെർദർ കാര്യങ്ങൾ എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാവും അല്ലേ. അപ്പോൾ പരമാവധി എന്ത് ചെയ്യണം, യൂസ് ഓഫ് റിന്യൂവബിൾ ഫീഡ് സ്റ്റോക്ക്, ഫീഡ് സ്റ്റോക്സ് പരമാവധി റിന്യൂവബിൾ ആയിട്ടുള്ള ഫീഡ് സ്റ്റോക്സുകൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ദെൻ കാറ്റലിറ്റിക് റീഏജൻസ്, റീഏജൻസിനെ ഒന്ന് സ്പീഡ് അപ്പ് ചെയ്യാനായിട്ട് പരമാവധി കാറ്റലിറ്റിക് റീഏജൻസിൻ്റെ ഇൻവോൾവ്മെൻറ്റ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. റിയൽ ടൈം അനാലിസിസ് ഫോർ പൊല്യൂഷൻ പ്രിവെൻഷൻ, അതുപോലെ തന്നെ റിയൽ ടൈം അനാലിസിസ് നമ്മുടെ പൊല്യൂഷൻസ് ഒക്കെ പരമാവധി കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് റിയൽ ടൈം അനാലിസിസിനെ കൂടുതൽ ആയിട്ട് പ്രോത്സാഹിപ്പിക്കുക. ദെൻ ആറ്റം ഇക്കോണമി, ആറ്റം ഇക്കോണമി അതായത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന റിയാക്റ്റൻസിൽ നിന്നും മാക്സിമം പ്രോഡക്റ്റിനെ ഉൽപ്പാദിപ്പിച്ചെടുക്കുക, അതായത് ബൈ പ്രോഡക്ട്സിൻ്റെ അളവുകളെ പരമാവധി കുറയ്ക്കുക, അതാണ് ആറ്റം ഇക്കോണമി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആറ്റം ഇക്കോണമി, ദെൻ ഡിസൈനിങ് സേഫർ കെമിക്കൽസ്, നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന കെമിക്കൽസ് നമുക്ക് കുറച്ചുകൂടെ സേഫ് ആയിട്ടുള്ള കെമിക്കൽസ് യൂസ് ചെയ്യുക. പിന്നെ ഡിസൈൻ ഓഫ് എനർജി എഫിഷ്യൻസി, എനർജി പരമാവധി എനർജി എഫിഷ്യൻ്റ് ആയിട്ടുള്ള റിയാക്ഷൻസ് നമ്മൾ ക്യാരിഡ് ഔട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ദെൻ റെഡ്യൂസ് ദ ഡെറിവേറ്റീവ്സ്, ചില റിയാക്ഷൻസ് ഒക്കെ ക്യാരിഡ് ഔട്ട് ചെയ്യുമ്പോഴത്തേനും നമുക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള ഡെറിവേറ്റീവ്സ് കൂടുതലായിട്ട് ഉണ്ടാവാൻ ഫോം ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ആ അൺവാണ്ടഡ് ഡെറിവേറ്റീവ്സിനെ പരമാവധി റെഡ്യൂസ് ചെയ്യുക, അവോയ്ഡ് ചെയ്യുക. ദെൻ ഡിസൈൻ ഫോർ ഡീഗ്രഡേഷൻ, ഡീഗ്രഡേഷന് ഇപ്പം നമുക്ക് ചില പ്രൊഡക്ട്സ് ഒക്കെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് എത്ര നാൾ നമ്മുടെ എൻവയോൺമെൻറ്റിൽ കിടന്നാലും ഒരു ദോഷവും ഒരു മാറ്റം ഇല്ലാണ്ട് അതുപോലെ തന്നെ നിലനിൽക്കും. അപ്പോൾ അത് പരമാവധി റെഡ്യൂസ് ചെയ്ത് ഡിഗ്രഡേഷൻ സാധ്യമാവുന്ന തരത്തിലുള്ള പ്രൊഡക്ട്സുകൾ ഡിസൈൻ ചെയ്യുക. ദെൻ ഇൻഹറൻ്റ്ലി സേഫ് കെമിസ്ട്രി ഫോർ ആക്സിഡൻറ്റ് പ്രിവെൻഷൻ, സേഫ് ആയിട്ടുള്ള കെമിസ്ട്രി നമ്മുടെ ആക്സിഡൻറ്റ്സ് ഒക്കെ പരമാവധി അവോയ്ഡ് ചെയ്യുന്ന രീതിയിൽ സേഫ് ആയിട്ടുള്ള മെത്തേഡ്സും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. ഇതാണ് നമ്മുടെ 12 പ്രിൻസിപ്പിൾസ്. എന്തൊക്കെയാണ്? പ്രിവെൻഷൻ, ആറ്റം ഇക്കോണമി, ലെസ് ഹസാർഡസ് കെമിക്കൽ സിന്തസിസ്, ഡിസൈനിങ് സേഫ് ഫോർ കെമിക്കൽസ്, സേഫ് ഫോർ സോൾവെന്റ്സ് ആൻഡ് ഓക്സിലറീസ്, ഡിസൈൻ ഫോർ എനർജി എഫിഷ്യൻസി, യൂസ് ഓഫ് റിന്യൂവബിൾ ഫീഡ് സ്റ്റോക്ക്, റെഡ്യൂസ് ഡെറിവേറ്റീവ്സ്, കാറ്റലിറ്റിക് റീഏജൻസ്, ഡിസൈൻ ഫോർ ഡിഗ്രഡേഷൻ, റിയൽ ടൈം അനാലിസിസ് ഫോർ പൊല്യൂഷൻ പ്രിവെൻഷൻ, ഇൻഹറൻ്റ്ലി സേഫ് കെമിസ്ട്രി ഫോർ ആക്സിഡൻറ്റ് പ്രിവെൻഷൻ. ഇത്രയുമാണ് നമ്മുടെ 12 പ്രിൻസിപ്പിൾസ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത് കേട്ടോ ഗ്രീൻ കെമിസ്ട്രിയിൽ. അപ്പോൾ ഇവിടെ ചോദിച്ചേക്കുന്നത് എന്തായിരുന്നു? ആ നമ്മുടെ ഗ്രീൻ കെമിസ്ട്രിയുടെ 12 പ്രിൻസിപ്പിൾസിൽ ഇൻക്ലൂഡ് ചെയ്യാത്ത എന്താ പോയിന്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ. അതിൽ ഫസ്റ്റ് മിനിമൈസിങ് ടോക്സിക് റീജൻസ് യൂസ് ഇൻ സിന്തസിസ്, കറക്റ്റ് ആണ് അല്ലേ. നമ്മുടെ ഗ്രീൻ കെമിസ്ട്രിയിലെ ഒരു പ്രിൻസിപ്പിളാണ് നമ്മൾ ടോക്സിക് റീജൻസ് പരമാവധി സിന്തസിസുകളിലൊക്കെ അവോയ്ഡ് ചെയ്യുക അല്ലെങ്കിൽ കുറയ്ക്കുക, അത് കറക്റ്റ് ആണ്. ദെൻ മിനിമൈസിങ് ദ യൂസ് ഓഫ് സോൾവെൻസ് അല്ലേ, സോൾവെൻസ് പരമാവധി കുറച്ചിട്ട് നമ്മുടെ ഗ്രീൻ സോൾവെൻസോ അല്ലെങ്കിൽ ഓക്സിലറീസോ അല്ലെ ഹസാർഡസ് ആയിട്ടുള്ള ഓക്സിലറീസ് ഒക്കെ യൂസ് ചെയ്യുക, അതും കറക്റ്റ് ആണ്. മൂന്നാമത്തെ നോക്കിക്കുക, യൂസിങ് ഹൈ ടെമ്പറേച്ചർ ടു സ്പീഡ് അപ്പ് റിയാക്ഷൻസ്, അത് നമ്മുടെ ഗ്രീൻ കെമിസ്ട്രിയുടെ പ്രിൻസിപ്പിളിൽ ടെമ്പറേച്ചറിൻ്റെ കാര്യം സ്പെസിഫൈ ചെയ്യുന്നുണ്ടോ? ഇല്ല. ആൻഡ് മാക്സിമൈസിങ് ഓഫ് അറ്റോമിക് ആറ്റം ഇക്കോണമി, അതും പറയുന്നുണ്ട് അല്ലേ. മാക്സിമം റിയാക്റ്റൻസിനെ പ്രൊഡക്റ്റാക്കി കൺവേർട്ട് ചെയ്യുക, ബൈ പ്രൊഡക്ട്സിൻ്റെ അളവ് പരമാവധി കുറയ്ക്കുക, അതാണ് ആറ്റം ഇക്കോണമി എന്ന് പറയുന്ന കൺസെപ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതും നമ്മുടെ ഗ്രീൻ കെമിസ്ട്രിയുടെ പ്രിൻസിപ്പിളാണ്. അപ്പം തന്നിട്ടുള്ളതിൽ ഗ്രീൻ കെമിസ്ട്രിയുടെ പ്രിൻസിപ്പിളിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്തത് ആരാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ. ടെമ്പറേച്ചറിൻ്റെ കാര്യമാണ് പ്രത്യേകിച്ച് നമ്മുടെ ഗ്രീൻ കെമിസ്ട്രിയിൽ എടുത്ത് പറഞ്ഞിട്ടില്ലാത്തത്. അപ്പോൾ അതാണ് നമ്മുടെ എന്താ ഗ്രീൻ കെമിസ്ട്രിയുടെ ടോപ്പിക്സിൽ ഇൻവോൾവ് ചെയ്യാത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത്. അപ്പം ബാക്കി ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, താങ്ക് യു.